പാടാം ഞാൻ, സ്നേഹത്താലടുക്കാം ഞാൻ, മോഹത്താലെ പാടാം ഞാൻ. കനവിൽ ഒന്ന് വന്ന് പുണരൂ, കാത്തിരിക്കാം ഞാനും ഹബീബി, കാത്തിരിക്കാം എന്റെ ഹബീബി, കാത്തിരിക്കാം എന്റെ ഹബീബി. കണ്ണിൽ കൽബിൽ ഹബീബി, കണ്ടതില്ല ഒരു നാളും, കാണാനൊത്തിരി ഹബീബി, കാത്തിരുന്നു പല നാളും. കണ്ണിൽ കൽബിൽ ഹബീബി. മുഖ്യ പ്രഭാഷണാക്കുവന്നെ ബഹുമാനപ്പെട്ട സഫീഖ് കൗഫരി അൽ ഫാദിലി അറസ്ഥാന ഖത്തീബായിട്ടിക്കറ്, എൻ്റെ പ്രിയ സുഹൃത്തായിട്ടിക്കറ്. അയാളുടെ പോഡിയമുകു ഞാൻ ആഹ്വാനാക്കിക്കൊണ്ടുള്ള അള്ളാഹു തആല അദ്ദേഹത്തിനിക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യം സന്തോഷം കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് മറപ്പെട്ട് കിടക്കുന്ന ഖബറാളികൾക്ക് അള്ളാഹു തആല മഗ്ഫിറത്ത് മർഹമത്ത് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. من يهده الله فلا مضل له ومن يضلله فلا هادي له ونشهد أن لا إله إلا الله وحده لا شريك له ولا نزير له ولا وزير له ولا مشير له ولا معين له ولا منازر له ولا مداني له ولا مجابر له ولا مقابل له ولا مثيل مماثل له. ونشهد أن سيدنا ومعيدنا مخدومنا منزومنا معصومنا مقصومنا جميلنا وأجملنا منيرنا وأنورنا ولينا وأولانا تقينا واتقانا وأعلانا أجلانا أبهانا أتكانا أزكانا أنور أجدر أكبر أطهرنا محمد عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا حبيب الله. خذ بيدي قلة حيلتي أدركني يا رسول الله. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان. بسم الله ما شاء الله كان. بسم الله ما شاء الله كان.
رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الله الذي خلقكم من ضعف ثم جعل من بعد ضعف قوة ثم جعل من بعد قوة ضعفا وشيبة يخلق ما يشاء وهو العليم القدير وقال النبي صلى الله عليه وسلم نعمتان مغبون فيهما كثير من الناس الصحة والفراغ صدق رسول الله ഒന്നു കണ്ടോട്ട് അനുവാദം തരുമോ എൻ്റെ ഹൃദയത്തിനിരുളങ്ങ് മാറാൻ ഒന്നു വിളിച്ചോട്ട് അനുകമ്പം വരുമോ ഇനിയും കരിയാത്ത പാപങ്ങൾ തീരാൻ ഒന്നു കണ്ടോട്ട് അനുവാദം തരുമോ എൻ്റെ ഹൃദയത്തിൽ ഇരുളങ്ങ് മാറാൻ ഒന്നു വിളിച്ചോട്ട് അനുകമ്പം വരുമോ ഇനിയും കരിയാത്ത പാപങ്ങൾ തീരാൻ. മുഹൈദ്ദീൻ ജുമാ മസ്ജിദ് മലാർ ഇതിലെ ആശ്രയത്തിൽ ബഹുമാനപ്പെട്ട അഡ്യാർ കണ്ണൂറുള്ള അന്ത്യവിശ്രം കൊല്ലൊരണിക്കത്തതായ മഹാനായ ഷെയ്ഖ് വലിയുല്ലാഹി യൂസുഫ് സിദ്ദീഖ് ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് മഹാനുഭാവന്റെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. ആ മഹാന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ഞങ്ങളെ ഈമാന സലാമത്താക്കട്ടെ. ആ ബഹുമാനപ്പെട്ട ആലെ പേരിൽ നടത്തിയതായ ആണ്ട് നേർച്ച, അതേപോലെ സ്വലാത്ത് വാർഷികവും മതപ്രഭാഷണത്തെ രണ്ടാമത്തെ ഒരു നാളായിട്ട് കിടും. ഈ ഒരു വേദിക്കലുള്ളതായ എൻ്റെ അഭിമന്യരായ സുഹൃത്ത് ബഹുമാനപ്പെട്ട ഷാക്കിർ നിസാമി ഉസ്താദും അതുപോലെ ഫാറൂഖ് നിസാമി ഉസ്താദും ഷരീഫ് ഹുമൈദ് ഉസ്താദും അതേപോലെ ഈ ജമാഅത്തിലെ ഗൗരവാൻവിത അധ്യക്ഷരായിട്ടുള്ള ബഹുമാനപ്പെട്ട ആസിഫാക്കം അതുപോലെ ബാക്കിയുള്ള കമ്മിറ്റിയിലുള്ള മെമ്പർമാർ അള്ളാഹു റബ്ബുൽ ഇസ്സത്തോട് ഒരുമിച്ചത് കൂടിയതുപോലെ അവൻ്റെ ജന്നാത്തുൻ നഈം എന്ന സ്വർഗ്ഗത്തിൽ അള്ളാഹു ഇതിറാണയാറെ ചന്തത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിരോധം ഇല്ലെങ്കിൽ ഞങ്ങളെ ബഹുമാനപ്പെട്ട ഞങ്ങളെ ജമാഅത്തിൻ്റെ സെക്രട്ടറി ഇംതിയാസ് ഏതായാലും ഞങ്ങൾ ഈ ഒരു സദസ്സിലുണ്ട്. ഞങ്ങളെ ജമാഅത്തിലെ സെക്രട്ടറി അതുകൊണ്ട് നാനും ബഹുമാനിക്കണം എനിക്കത്തെ ആള്. അപ്പം നിങ്ങൾ ഒന്നോ ഇൻഷാ അല്ലാഹ് വേദിക്ക് വന്ന് ദൈക്കോനുണ്ട് നീയെല്ലാം ഞാൻ കേട്ടോണ്ടുള്ള അൽഹംദുലില്ലാ. ഇന്നത്തെ ഈ ഒരു നാള് ബഹുമാനപ്പെട്ട ഇന്നാലെ ബഹുമാനപ്പെട്ട ഷമീർ ദാരിമി ഉസ്താദ് ഉമ്മ എന്ന വിഷയത്തെ കുറിച്ച് സവിസ്താരമായിട്ട് നിങ്ങൾക്ക് ചൊന്നു തരുമ്പോ ഈ സൗണ്ട് ഒന്ന്
ഇന്നത്തെ യുവത്വ എന്നുള്ള വിഷയമായിട്ട് കിട് നിങ്ങൾക്ക് തന്നത്. യുവത്വ എന്നുള്ളത് ബാലക്കാരന്മാർക്ക് വേനായിട്ട് പ്രത്യേകമായിട്ടുള്ള യുവത്വത്തേക്ക് ചൊല്ലുമ്പോൾ സദസ്സിലുകാൻ്റെ യൗവനത്തെ വാർദ്ധക്യത്തെ ആളുമാർ. അപ്പോൾ യുവത്വം ഉണ്ടാകുമ്പോൾ ബാലക്കാരന്മാർ വേണായ സദസ്സ്, പക്ഷെ കൂടെ കാണ്ട് യൗവന കഴിഞ്ഞിട്ട് വാർദ്ധക്യത്ത് പോയ കൊല്ലേ. ഇൻഷാ അല്ലാഹ് ഏതായാലും അള്ളാഹു കബൂലാക്കി തരട്ടെ. സുദീർഘമായിട്ടൊന്നും വിഷയത്തെ കിടക്കില്ല, നേരിട്ട് തന്നെ വിഷയത്തേക്ക് നാണ് കിടക്കിട. എന്തിനായിട്ട് യുവത്വ എന്ന് നിങ്ങൾ ആദ്യമായിട്ട് അർത്ഥാക്കണ എനിക്കത്തെ ഒരു വിഷയ യൗവന എന്നുള്ളത്. യുവത്വ എന്നുള്ളത് ഞങ്ങളെ ജീവിതത്തിലെ ഞങ്ങളെ ലൈഫിലുള്ളതായ ഒരു ന്യൂക്ലിയസ് അല്ലെങ്കിൽ ഒരു സെൻട്രൽ പോയിന്റ് ആയിട്ട് യുവത്വ എന്നുള്ളത്. കത്തിജോലിക്കിടതായ സൂര്യയുടെ ഉദാഹരണമായിട്ട് മഹാന്മാർ പടിപാട്ടിയത് യുവത്വത്തുള്ളത് കത്തിജോലിക്കിട സൂര്യയുടെ പോലെയാണ്. ലോകത്തിലെ എല്ലാത്തുക്കും യുവത്വ എന്നുള്ളതുണ്ട്, എല്ലാത്തുകൊണ്ടും യുവത്വ എന്നുള്ളത്. സൂര്യ ഉദിക്കുമ്പോൾ ഉള്ളതായ ഒരു ചൂടും സൂര്യ അസ്തമിക്കുമ്പോൾ ഉള്ളതായ ചൂടും ആ രണ്ട് ചൂടും ശക്തമായിട്ടുള്ള ചൂടെന്നുള്ള ദുർബലപ്പെട്ടമായ ചൂടും. അതായത് സൂര്യ ഉദിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ചൂട് നിങ്ങൾക്ക് സതിക്കും, നിങ്ങളെ കൊണ്ടു തീരും. രണ്ടാമത്തേത് സൂര്യ അസ്തമിക്കുമ്പോഴുള്ള ചൂടും നിങ്ങൾ എന്താക്കോ തീരും, അതിന് സതിക്കോ തീരും. നട്ടുച്ച പണ്ടതായ സൂര്യ നടുകി എത്തിയതായ സന്ദർഭത്തില് സെൻട്രൽ പോയിന്റ് സൂര്യ എത്തിയ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ചൂട് ശക്തമായ ചൂടായിരിക്കും. ഇനി ഒരു ചന്ദ്രയുടെ ഉദാഹരണം നിങ്ങൾ എടുത്തിട്ട് കണ്ടെങ്കിൽ ചന്ദ്രമാത ഒന്നാമത്തെ മാതം നിങ്ങൾക്ക് പാതി കാണും, അവസാനത്തെ മാതം ചിലപ്പോൾ നിങ്ങൾക്ക് പാതി കാണും. പക്ഷെ നടുവു ആ സൂര്യബണ്ട സന്ദർഭത്തിലായിട്ട് സൂര്യയുടെ ഏറ്റവും നല്ല പ്രഭയുള്ള ഒരു കിരണം നിങ്ങൾക്ക് കാണുക സാധിക്കൂ. നല്ല ഒരു ചന്തത്തെ ഒരു ചന്ദ്രനെ നിങ്ങൾക്ക് നോക്കുക സാധിക്കൂ. കാരണം അത് നടുവു വന്നെ ഉള്ളതായ സന്ദർഭത്തിലുള്ള ആ ഒരു പ്രഭ. അപ്പൊ ഞങ്ങളുടെ ജീവിതത്തില് ഒരു സെൻട്രൽ പോയിന്റ്, അതായത് സൂര്യയുടെ ഒരു പ്രകാശമുള്ള ടൈമോ അല്ലെങ്കിൽ ചന്ദ്രയുടെ പ്രഭയുള്ള ടൈമോ അത് യുവത്വ എന്നുള്ള സന്ദർഭത്തിലായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പാട്ടി തന്നെ. ഒരു മനുഷ്യരുടെ ഉദയവും ഒരു മനുഷ്യരുടെ അസ്തമവും അത് ദുർബലപ്പെട്ടത്. ഉമ്മാടെ ഗർഭാശയത്തിൽ വേണ്ട ഒരു കിടാവോ ആ കിടാവോ വയസ്സാവുടെ ഓർത്തോളോ നിസ്സഹായകനായിട്ടുള്ള ഒരു അവസ്ഥയിലായിട്ട് ആ കിടാവ് പോണ്ടത്. അല്ലെങ്കിൽ കിടാവ് ഒരാളെ സഹായം ഇല്ലാണ്ട് ആ കിടാവുടെ ഒരു ഉമ്മടെ അല്ലെങ്കിൽ രക്ഷിതാവുടെ കിടാവ് കൈ പിടിക്കാണ്ട് കിടാവ് ചിലപ്പോൾ എന്താക്കല നടക്കാല. ഇനി വാർദ്ധക്യത്തേക്ക് വയസ്സായിട്ട് കണ്ടെങ്കിൽ അയാൾക്ക് ഒരു ബടി ഇല്ലാണ്ട് ഒരു ആധാരം ഇല്ലാണ്ട് ചിലപ്പോൾ വയസ്സിനാളുകൾ അല്ലെങ്കിൽ മക്കളെ സഹായം ഇല്ലാണ്ട് അയാൾ എന്താവല ചിലപ്പോ നടക്കുക സാധിക്കാല. ശ്രദ്ധിക്കണായ ഒരു വിഷയം. അപ്പൊ വയസ്സായ അയാൾക്ക് നടക്കുകയില്ല, കിടാവിന്റെ സന്ദർഭത്തിലും ആ കിടാവ് നടക്കുകയില്ല ഒരാളെ സഹായം ഇല്ലാണ്ട്. ആ രൂപത്തിലിരിക്കുമ്പോഴായിട്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വാർദ്ധക്യ ചൊല്ലതില് ബാല്യത്തെ ഒരു തിരിച്ചു പോക്കൂ മഹാന്മാർ നമുക്ക് പഠിപ്പാട്ടി തണ്ടത്. ഈ വയസ്സാവുടേത് സുറൂത്ത് എവിടെ പോണ്ടേ, ബാല്യത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥ ആയിട്ട് എന്നുള്ളത്. ഇതിനെ ബിസായിട്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സൂറത്തുൻ നഹ്ലിൽ നിന്നും ഒരുപാട് വിഷയം പഠിപ്പാട്ടി തരുമ്പോ യഥാർത്ഥമായിട്ടൊരു സൂര്യയുടെ വെളിച്ചം നിങ്ങൾക്ക് അനുഭവപ്പെടണോണ്ട് കണ്ടെങ്കിൽ നട്ടുച്ചമായ സന്ദർഭത്തിൽ ആ സൂര്യയുടെ ചൂട് നടുവു വന്നതായ സന്ദർഭത്തിൽ അഥവാ ചന്ദ്രയുടെ പൂർണ്ണമായ പ്രഭ നിങ്ങൾക്ക് കിട്ടണോണ്ട് കണ്ടെങ്കിൽ അത് സെൻട്രൽ പോയിന്റ് ആയിട്ടുള്ള നടുവു വന്നെങ്കിൽ ഈ രൂപത്തിലാവൂ എന്നുള്ളതായിട്ട് കിടന്നാണ് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. നോക്കൂ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് യുവത്വത്തെ വിഷയ സൂറത്ത് യൂസുഫ് അല്ലാഹു തആല പഠിപ്പാട്ടുമ്പോ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നിങ്ങൾക്ക് ചൊല്ലുമ്പോ ഫലമ്മാ ബലഗ അശദ്ദഹും എന്നുള്ള വാക്ക് അല്ലാഹു തആലയോട് ഉച്ചരിക്കുക. കാരണം അശദ്ദ അല്ലെങ്കിൽ സിദ്ധത്ത് എന്നുള്ളത് ഒരു കൂവത്തിനായിട്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു തണ്ടേടം അല്ലെങ്കിൽ ആ സിദ്ധത്ത് എന്നുള്ള ഒരു കരുത്തിടെ അല്ലാഹു തആല നമുക്ക് എന്താക്കട ഈ അശദ് എന്നുള്ള വിശേഷിപ്പിച്ചിട്ടായിട്ട് വിശുദ്ധമായ ഖുർആൻ അല്ലാഹു തആല ഉപയോഗിച്ചത്.
അത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് യുവത്വ എന്നുള്ളത്, യൗവന എന്നുള്ളത്. ആ രൂപത്തിലിട്ടുകൊമ്പായിട്ട് യുവത്വ എന്നുള്ളത് അല്ലെങ്കിൽ ഒരു ബാലക്കാരനാവുടേതായ ഒരു ടൈമിലായിട്ട് ചില ഹറാമുകും കടന്നു പോകേണ്ട എല്ലാ ഹറാമുകും എല്ലാ തിന്മകും പ്രേരണ തണ്ടെനിക്കത്തെ ഒരു ടൈമായിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വേണ്ടതായ യുവത്വത്തെ ഒരു സന്ദർഭത്തിൽ എന്നും കൂടി ഞങ്ങൾ ഓർമ്മപ്പെടുത്തണം. നോക്കറോദിക മഹാനായ അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട 10 സ്വഹാബിമാരും അതേപോലെ ഖുലഫാ റാഷിദീങ്ങളിൽപ്പെട്ടതായ മഹാന്മാരായ സ്വഹാബിമാരും അങ്ങെല്ലാവരും യുവത്വത്തെ ആളുമാറായിട്ടിന്നാറ് എന്നും കൂടി ഞങ്ങൾ എന്താക്കണോ ഓർമ്മപ്പെടുത്തണം. അങ്ങായിട്ട് ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾ പഠിക്കണായ പാട ഞങ്ങളെ ഇന്നത്തെ ഒരു സദസ് അണ്ടത്തെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നേ മഹാന്മാരായ സ്വഹാബിമാരെ വിഷയത്തെ കൂടി ആയിട്ട് ഞങ്ങൾ ഇന്നത്തെ വിഷയം ഞങ്ങൾ തുടങ്ങ പോകേണ്ടത്. കാരണം നോക്കൊരു ഹദീസ് ഒരുപാട് റിപ്പോർട്ടാക്കിയതായ മഹാന്മാരായ പണ്ഡിതന്മാരിക്കുമ്പോ മഹാന്മാരായ അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട ആളുമാറാകാം അഥവാ ഖുലഫാ റാഷിദീങ്ങളിൽപ്പെട്ട ആളുമാറാകാം. ഇങ്ങനെ ജീവിതത്തെ ചരിത്രമായിട്ട് യുവാക്കൾക്ക് അല്ലെങ്കിൽ ബാലക്കാരന്മാർക്കുള്ള ഒരു പാട്ട എന്നുകൂടി ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടല്ലേ. 4 മഹ്ശറിൽ ഞങ്ങൾ ചൂടുള്ളതായ മഹ്ശറിൽ ഇങ്ങനെ വെയിലിൽ നിൽക്കുന്നതായ സന്ദർഭത്തില് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഒരു ഹദീസ് നിങ്ങൾക്ക് പഠിപ്പാട്ടി തരുമ്പോ 7 വിഭാഗത്തെ ആളുമാറുകനാൽ അള്ളാടെ ചൂടുള്ളതായ മഹ്ശറ വൻസഭയിൽ നിൽക്കുന്ന ടൈമുള്ളൂ 7 വിഭാഗത്തെ ആളുമാറുക ഹർഷിന്റെ തണലുകൊണ്ട് ചൊല്ലുമ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൽ ഓർമ്മപ്പെടുത്തിയത് അതിലൊന്ന് ബാലക്കാര കൊണ്ടുകൊണ്ട് നബിയുനാ റസൂലുള്ളാഹി ബാലക്കാരമാറുക ആ ഒരു ഹർഷിന്റെ തണലുകൊണ്ട് ചൊല്ലുമ്പോ ഈ വിഷയത്തിൽ ഞങ്ങൾ അർത്ഥാക്കണായത് യൗവന എന്നുള്ളത് ഞങ്ങൾ ജാഗരൂകത്തില് ചെലവാക്കണ എനിക്കത് ഒരു വിഷയമായിട്ട് അതേപോലെ ആലോചന കുറഞ്ഞ ഒരുപാട് ഹദീസ് റിപ്പോർട്ടാക്കിയതായ ആളുമാറ് എത്രമാ ഹദീസുകൾ റിപ്പോർട്ടാക്കിയതായ ഈ ഉമ്മത്ത് ഹദീസിലെ എല്ലാ പ്രബടം എത്തുപാട് തന്നത് അണ്ടത്തെ കാലത്തിന്നതായ മഹാന്മാരായ ബാലക്കാരന്മാരായ സ്വഹാബിമാർ അല്ലെങ്കിൽ നല്ല യുവത്വത്തിന്റെ ഇന്നതായ സ്വഹാബിമാർ ഞങ്ങൾ ഓർമ്മപ്പെടുത്താനായത്. 2000-ഓളം 1000-ത്തോളം ഹദീസ് റിപ്പോർട്ടാക്കിയതായ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുടെ പോലത്തത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുടെ പോലത്തെ ആളുമാർ മഹദിയായ ബീബി ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ പോലത്തെ മഹദിമാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താവുമ്പോ അങ്ങനെ വയസ്സ് 25 കീല് എന്നും കൂടി ഞങ്ങൾ ഓർമ്മപ്പെടുത്തണം. ചെറിയ പ്രായത്തില് 25 വയസ്സിലെ കീലെ ഇന്ന് ആ മഹാന്മാരായ സ്വഹാബിമാർ ഹദീസ് റിപ്പോർട്ടാക്കുമ്പോ അങ്ങനെ നോക്കണം ഞങ്ങ അതായിട്ട് യുവത്വത്തെ പാട ഏത് രൂപത്തിലുണ്ടോ എന്നുള്ളത് ഞങ്ങൾ ഓർമ്മപ്പെടുത്താനാവൂ. അത് മാത്രമല്ല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഇസ്ലാമുടെ ദൗത്യം തുടങ്ങിയത് ഇസ്ലാമുടെ പ്രബോധനത്തിന് വേനായിട്ട് സ്വഹാബിമാരെ ബാരറായത്ത് കടത്തിയതും ബാലക്കാരന്മാരായ സ്വഹാബികളായിട്ടുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ആ ബാലക്കാരന്മാരായിട്ട് സ്വഹാബിമാരായിട്ട് നബി തങ്ങ പ്രിപ്പയർ ആക്കിക്കൊണ്ടിരുന്നത്. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹുവായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ബാരറായത്ത് കടത്തിയത് പ്രബോധനത്തിന് വേനായിട്ട് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുടെയും നബി തങ്ങ കടത്തുമ്പോ അയാളെ വയസ്സ് 20 വയസ്സിലെ കീലിന്തിണ്ടായിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ചരിത്രം തങ്ങ ഓർമ്മപ്പെടുത്തുമ്പോ ബാലക്കാരന്മാരെ ഒരു കൂവത്ത് അങ്ങനെയുള്ളതായ ശക്തി എന്തിനുണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്ക് പഠിപ്പാട്ടിട്ടുണ്ട്. നോക്കറോ നിങ്ങ ഏത് വിഷയം എടുത്ത് നോക്കിയെങ്കും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ അവസാനത്തെ കാലഘട്ടത്തിൽ വഫാത്തിന്റെ സന്ദർഭത്തിൽ ഒരു സൈന്യത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ റോമുക പോയിട്ട് യുദ്ധാക്കുകവേനായിട്ട് ഒരു സൈന്യത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ രൂപീകരിച്ചത്. ആ രൂപീകരണത്തിൽ നേതാവായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ നിപ്പാട്ടിയത് മഹാനായ ഉസാമ ബിൻ സയ്യിദ് റളിയല്ലാഹു തആല അൻഹുവായിട്ട്. ആ സയ്യിദ് റളിയല്ലാഹുവിന്റെ വയസ്സ് 20 വയസ്സിലെ കീഴുണ്ടു എന്നുള്ളതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ എന്നൊക്കെ പഠിപ്പാട്ടി തൻ്റെത്. എന്തുകൊണ്ട് മക്കത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഇസ്ലാമുടെ പ്രബോധനം തുടങ്ങുമ്പോ
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശത്രുമാർ കൂടുതലായിട്ട് എതിർക്കുള്ള കാരണ മക്കത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആളുമാറി എതിരാവുള്ള കാരണ ഇസ്ലാമുടെ പ്രബോധനത്തിന് അടിപറവുള്ള കാരണം എന്നിരുന്നെങ്കിൽ അണ്ട് മക്കത്തിൻ്റെത് ബയസന്മാരായിട്ടിന്നാറ് ബാലക്കാരന്മാർ കോറുടിന്നാർ യൂത്തുടെ പവർ നോക്കുറുന്നേ മക്കത്തിൽ ഇസ്ലാമുടെ പ്രബോധനം നടത്തുക വിടാത്ത കാരണന്റെ അണ്ടിന്നത് കൂടുതലായിട്ടിന്നത് ബയസന്മാർ കാരണന്റെ ബയസന്മാർ ഒരു വിചാരം എന്തിരെ അങ്ങനെ ആദർശങ്ങൾ ചിലപ്പോൾ വിട്ടുകൊടുക്കാല് പണ്ട് ഏതിത്ത് അതേ രൂപത്തിലായിട്ട് ബയസന്മാരുള്ളത് അപ്പൊ ആ രൂപത്തിലായിട്ട് തണ്ട് മക്കത്തിൽ എന്തായിട്ടില്ല ഇസ്ലാമുടെ പ്രബോധന ശക്തിപ്പെടാത്ത കാരണ ആ ഒരു കാരണമായിട്ട് പക്ഷെ മദീനത്തിൽ അങ്ങനല്ല മദീനത്തിൽ ഇന്നത് സകലവും കൂടുതലായിട്ടിന്നത് എല്ലാ ആളുമാറും ബാലക്കാരമായിട്ടിന്നാറ് ആ ബാലക്കാരമാറായത് കൊണ്ടായിട്ട് ബദറു അലൈനാ മിൻ സാനിയാതിൽ വദാഇ വജബ ശുക്രു അലൈനാ മാദാ ആ രൂപത്തില് മദീനത്ത് സ്വാഗതാക്കിയത് മഹാന്മാരായ ബാലക്കാരന്മാരായ സ്വഹാബിമാർ കാരണ അണ്ടത്തെ ആളുമാറ് കുറെ ആളുമാറ് മദീനത്തിൽ നടന്ന യുദ്ധത്തില് കുറെ ബയസന്മാർ മരിച്ചു പോയാറ് പിന്നോട് ബാക്കിയായത് കൂടുതലായിട്ടിന്നെ ബാലക്കാരന്മാർ ഹൗസും ഖസ്റജ് ഗോത്രത്തിൽപ്പെട്ട് മഹാനായ സഅദ് ഇബ്നു മുആദ് പോലത്തെ ധീരന്മാരായ ബാലക്കാരന്മാരായിട്ട് ഇന്നാറ് അണ്ട് മദീനത്തിൽ ഹബീബായ തങ്ങളെ സ്വാഗതം നടത്തുമ്പോ പ്രിയമുള്ളവരെ വിഷയത്തുക നാണ് കടന്നുകൊണ്ടുള്ള ഇസ്ലാമുടെ പ്രബോധനത്തിന് വേനായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഇസ്ലാമുടെ പ്രബോധനം ഇങ്ങനെ തുടങ്ങിയതായ സന്ദർഭത്തിലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മദീനത്തിൽ കുറെ ആളുമാർ എതിരായ അങ്ങനെ എന്താക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ രഹസ്യമായിട്ട് ഇങ്ങനെ പ്രബോധനം തുടങ്ങുക റെഡിയാവും ആറ് കുന്താവാത്ത മെല്ലെ രഹസ്യമായിട്ട് എന്താക്കട് പ്രബോധനം നടത്തരുത് ആ പ്രബോധനം നടത്തുന്ന സന്ദർഭത്തിലായിട്ട് മക്കത്തുള്ളതായ റസൂലുള്ളാഹി തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആളുമാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താക്കട് എല്ലാ ആളുമാരെ ജബൽ അബൂ ഖുബൈസിയ പർവ്വതത്തെ കീഴിൽ എല്ലാവരും ഒരുമിച്ച് കൂടും തന്റെ കുടുംബത്തെയും റായത്തെ ആളുമാർ എന്നിട്ട് കേക്കിട് ഈ കാന്റെ പർവ്വതം ഉണ്ടല്ലേ ഈ പർവ്വതത്തെ ബാക്ക് സൈഡില് ശത്രുമാർ നിങ്ങളെ കൊള്ളുക കൊണ്ടാറിട്ട് നാന് നിങ്ങൾ ചൊന്നെങ്കിൽ നിങ്ങൾ എന്റെ നമ്പുടാറാ എല്ലാ സ്വഹാബിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കേട്ടപ്പ അങ്ങെല്ലാം ചൊന്നാറ് അതേ മുഹമ്മദേ ഞങ്ങൾ നിന്റെ വിശ്വസിക്കടാ സല്ലല്ലാഹു അലൈഹി വസല്ലം കാരണം നിങ്ങൾ കളവ് ചൊല്ലുല്ല നബി തങ്ങൾക്ക് ചെറിയിലെ ഇന്ന് ഒരു സിഫത്തായിട്ട് അസ്വാദിഖും അൽ അമീൻ എന്ന ജണ്ട് സിഫത്ത് അപ്പൊ എല്ലാ ആളുമാർ ചെന്നാറ് ഞങ്ങൾ നിങ്ങളെ നമ്പുട കാരണം നിങ്ങൾ കളവ് ചൊല്ലാത്ത ആള് അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ അവിടെ കൂടെ എല്ലാ ആളുമാരെ ഒగ్గട്ടാക്കിട്ട് കേട്ടപ്പ അങ്ങനെങ്കില ഈ കാണ്ട പർവ്വതത്തെ ബാക്ക് സൈഡിൽ നിങ്ങളെ കൊള്ളുകവേനായിട്ട് ശത്രുമാർ ഇറങ്ങിടാറാട്ട് നാണ് നിങ്ങൾ ചൊല്ലുമ്പോ നിങ്ങൾ എന്റെ നമ്പിടാറല്ലേ നിങ്ങൾ എന്റെ വിശ്വസിക്കിടാറല്ലേ അങ്ങനെയെങ്കില ഈ ലോകം എല്ലാം പടച്ചത് ഏക ഇലാഹനായ അല്ലാഹ് ആകാശം പടച്ചത് അല്ലാഹ് ഭൂമി പടച്ചത് അല്ലാഹ് അതിരിടലുള്ളതായ സർവ്വ ചരാചരങ്ങള് എല്ലാം പടച്ചത് ഏക ഇലാഹനായ അല്ലാഹു കൊണ്ട് നാണ് നിങ്ങൾ ചൊല്ലുമ്പോ നിങ്ങൾ എന്റെ നമ്പുടാറോ ആലുമാരെല്ലാം മുഖമുഖ നോക്ക തുടങ്ങിയാറ് എന്റെ ബാബ അബ്ദുള്ളാടെ മോണ് മുഹമ്മദ് എന്തിനായിട്ട് ഇന്നലത്തോളം ഞങ്ങൾ ആരാധിച്ചോടിന്ന ബിംബങ്ങളുണ്ടല്ലേ ഇന്നലെ വരെ ഞങ്ങൾ സുജൂദിറ്റതായ ബിംബങ്ങള് അതെല്ലാം കള്ളമായ ബിംബങ്ങള് അതൊന്നും മാറും നമ്മണ്ട ഏക ഇലാഹനായ അല്ലാഹുടെ മാത്രം നമ്പറോ ചൊന്നിട്ടു പുതിയതായ ദീനുമായിട്ട് അബ്ദുള്ളാടെ മോണ് മുഹമ്മദ് ബന്നറല്ലേ എന്റെ ബാവ എല്ലാ ആളുമാരിങ്ങനെ മുഖമുഖ നോക്ക തുടങ്ങിയാറ് മുഹമ്മദ് എന്തിനായിത്തിന്റെ മുഖമുഖ നോക്കുമ്പോ ആ കൂട്ടത്തിൽ ഇന്ന് അള്ളാന്റെ റസൂലിന്റെ കുടുംബത്തിൽ പെട്ട ഒരാള് അയാളെ എനിക്ക് നിന്റെ ചൊല്ലു തബ്ബല്ലകയാ മുഹമ്മദ്
ഏ മുഹമ്മദേ നീ നലാക്കായി പോണ്ട മുഹമ്മദേ, നീ നശിഞ്ഞു പോണ്ട മുഹമ്മദേ. ഇന്നലത്തോളം ഞങ്ങളെ ബോബന്മാര്, ഇന്നലത്തോളം നിന്റെ ബാപ്പന്മാര് ആരാധിച്ചോണ്ടിരുന്ന ബിംബങ്ങളെല്ലാം കള്ള ചൊന്നല്ല മുഹമ്മദേ. നീനൊന്നു നശിഞ്ഞു പോണ്ട മുഹമ്മദേ ചൊന്നിട്ടു മദീനത്തെ ഏറ്റവും വലിയ പണക്കാരായിട്ടുണ്ട്. ആ ഏറ്റവും വലിയ അബൂലഹബ് എന്ന മനുഷ്യന് അള്ളാന്റെ റസൂലുകനായിട്ട് ആദ്യമായിട്ട് നാവ് ഉയർത്തിയതായ അബൂലഹബ് വിശുദ്ധമായ ഖുർആൻ ശാപമായിട്ട് കൊടുക്കറോ. വിശുദ്ധമായ ഖുർആൻ 114 സൂറത്തുണ്ടല്ലേ, 6666 ആയത്തിക്കുമ്പോ ആ 30 ജുസിൽ ഒരു സൂറത്തിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ശാപമായിട്ട് ഒരു ആയത്ത് അല്ലാഹു ഇറക്കി കൊടുക്കുമ്പോ, ഒരു സൂറത്ത് അല്ലാഹു ഇറക്കി കൊടുത്തത് എല്ലാ നാളും നിങ്ങൾ സാധാരണമായിട്ട് ആയത്ത് നിങ്ങൾ കേട്ടങ്ങായിട്ട് തബ്ബത് യദാ അബീ ലഹബി വതബ്ബ മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ. വിശുദ്ധമായ ഖുർആൻ അല്ലാഹു പഠിപ്പാട്ട് കൊടുക്കടാ. തബ്ബത് യദാ അബീ ലഹബി വതബ്ബ. ഏ അബൂലഹബേ, അബൂലഹബേ നശിച്ചത് നിന്റെ മുഹമ്മദല്ല, നശിച്ചത് നിന്റെ നബിയല്ല. നിന്റെ ജണ്ണും കയ്യും നശിക്കട്ട്, അലാക്കായിട്ട് നീന് പോണ്ടാണ്ട് അല്ലാഹുവിന്റെ ഖുർആൻ ശാപം കൊടുത്തത് അതാറ് കൊണ്ടുണ്ട്. അബൂലഹബ് എന്ന ഇസ്ലാം അങ്ങനെ അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പ്രബോധനം നടത്തുകയായിട്ട്, നബി തങ്ങളെ തലകൊത്തുകയായിട്ട് മക്കത്തിൽ വെച്ച് ഏറ്റവും വലിയ ബാനറായിട്ട് ഒരു നോട്ടീസ് അബൂലഹബ് അടിച്ചു കൊടുക്കടാ. ആരെങ്കിലും മുഹമ്മദിനെ തലകൊത്തുടെങ്കിൽ, ആരെങ്കിലും മുഹമ്മദ് ചൊല്ലി ഒരു പ്രവാചകന് വന്നിട്ടുള്ള അവന്റെ തലമീട്ട് ആരെങ്കിലും കൊത്തുടെങ്കിൽ 100 വണ്ടിയുടെ പകരമായിട്ട് നാണ് കൊടുക്കുവേണ്ട. ഏറ്റവും വലിയ പ്രഖ്യാപന മക്കത്ത് നടക്കുമ്പോ ഇതാ റെഡിയാവിടാറ്. ആ പുതിയതായിട്ട് കടന്നു വന്ന ദീനകാറും പോയിരണ്ട. ഞങ്ങൾ ഇന്നലത്തോളം ആരാധിച്ചോടിന്ന ബിംബത്തെ മാത്രമേ ആരാധിക്കോളൂ. അങ്ങനെ മക്കത്തൊരു പ്രഖ്യാപനം നടക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ ദുആറക്കട് രണ്ട് കയ്യും നാഥനിലേക്ക് ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് നിബിതങ്ങം ദുആറക്കടല്ലോ. നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ദീനാണ് പ്രബോധനത്തേക്ക് തുടങ്ങിയ റബ്ബേ. ഇതാണ് തുടങ്ങുമ്പോ റബ്ബേ ഈ മക്കത്തുള്ള ആളുമാറ് എതിരായോണ്ടുള്ള അല്ലോ നക്കൊന്നു കാവല് നീന് തരണോ അല്ലോ. അല്ലാഹുവേ ഈ ദീനൊന്നു ഗട്ടിയാവണോ, ഈ ദീനൊന്നു ശക്തിപ്പെടുകൂ. ജണ്ടാൽ ഒരു ബാലക്കാരുടെ നീന് തരണോ അല്ലോ. ദ്വാരെന്നതാറ് ലോകത്ത് അല്ലാഹു റഹ്മത്തായി കടത്തിയ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ദ്വാരക്കടല്ലോ. നന്റെ ദീനൊന്നു ഗട്ടിയാവകോ. ജണ്ടാൽ ഒരു ബാലക്കാര അല്ലാന്റെ റസൂല് വയസ്സന്മാരെ ദ്വാരെന്നതല്ല. ജണ്ടാൽ ഒരു ബാലക്കാരുടെ നക്ക് നീന് തരണോ അല്ലോ. അല്ലാന്റെ റസൂലെന്ന് സുജൂദിലങ്ങനെ ദ്വാരക്കുമ്പോ സുബ്ഹാനല്ലാഹ് ജണ്ടാൽ ഒരു മുഖാറുകൊണ്ടുണ്ട. ഒന്നാമത്തത് നബി തങ്ങളെ തലകൊത്തുകവേനായിട്ട്, ഹബീബായ തങ്ങളെ തലകൊത്തുകവേനായിട്ട് പ്രഖ്യാപനം നടത്തിയില്ല. അബൂലഹബ് എന്ന മനുഷ്യൻ ഇസ്ലാമോ കടന്നു പറഞ്ഞു അല്ലോ. കാരണം എന്തേ? അബൂലഹബൊന്നും ഇസ്ലാമോ കടന്നു വന്നെങ്കിൽ ദുനിയാവ് ഇസ്ലാമോ സമ്പത്ത് ധാരാളം തരുവാ. രണ്ട് ബാലക്കാരല് ഏതെങ്കിലും ഒരു ബാലക്കാരുടെ നീ എന്താക്കണോ നക്ക് തരണോ അല്ലാ എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലൊന്ന് നബി തങ്ങളെ മനസ്സിൽ ഇന്നത് അബൂലഹബ്. അബൂലഹബ് മീട്ട് ദീനക്ക് കടന്നു വന്നെങ്കിൽ എന്താവും? ദീനകനായിട്ട് സമ്പത്ത് എല്ലാം കൊടുക്കുക എന്നെങ്കിൽ രണ്ടാമത്തെ ഒരു മുഖ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങകിന്ത് രണ്ടാമത്തെ ഒരാള് അയാള് ദീനക പറഞ്ഞു അല്ലാ
ഈ രണ്ട് ബാലക്കാരന്മാരില് ഒരാള് നക്കുനീര് തന്നെങ്കിൽ ദീനി ശക്തിപ്പെടോണ്ട് നിബിതങ്ങ ചൊല്ലുകൊള്ള കാരണ ഒന്നാമത്തത് അബൂലഹബാണെങ്കിൽ രണ്ടാമത്തെ ആറുകൊണ്ടുണ്ട കിസറ കൈസറ കോട്ട കൊത്തലകങ്ങളെ കിടികിടാ പറപ്പിച്ചു പോയി മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ ഉമർ ഒന്ന് ദീനുക വന്നെങ്കിൽ അള്ളാന്റെ ദീനൊന്ന് ശക്തിപ്പെടോ എന്നല്ലാന്റെ റസൂൽ ഇങ്ങനെ ദ്വാരക്കുമ്പോ പിറ്റേണ്ടിതാ ഊരി പിടിച്ച വാളുമായിട്ട് മക്കത്തുള്ള തെരുവിലൂടെ നടന്നു പോണ്ട ഒരു മനുഷ്യനുണ്ട്. ഐന മുഹമ്മദ് ഐന മുഹമ്മദ് ഐന മുഹമ്മദ് എവിടെ മുഹമ്മദ് എവിടെ മുഹമ്മദ് എവിടെ 100 വണ്ടിയുടെ ബദലായിട്ട് മുഹമ്മദിന്റെ തലനാണ് കൊത്തുക പോണ്ട ചൊന്നിട്ടു ഊരി പിടിച്ച വാളുമായിട്ട് കടന്നുപോയത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഊരി പിടിച്ച വാളുമായിട്ട് കടന്നു പോണ്ടു. മക്കത്തെ ആളുമാർ അത്ഭുതപ്പെട്ടു പോണ്ടാറ്. കാരണം എന്തേ ഉമറുടെ ഏറ്റവും വലിയ പ്രത്യേകത ഊരി പിടിച്ച വാളുമായിട്ട് ഉമറൊന്നും നടന്നെങ്കിൽ അയാളെ വധിക്കാട്ട ഊരി പിടിച്ച വാള് നടുകു തിരിച്ചു വെക്കാല്. അങ്ങനെ ധീരനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഓടിപ്പോണ്ടു. ആ കുതിരകളൊന്ന് പത്തിട്ട് കേക്കടവിടെ മുഹമ്മദ് എവിടെ മുഹമ്മദ് എവിടെ മക്കത്തെ ജബലുകൾ കിടുകിടുത്ത് ശക്തമാമുമാരിന്റെ വരവിനൊത്ത് ഹക്കൊത്ത മുഹമ്മദിൻ ശിരസെടുത്ത് ഇക്കയിൽ കൊണ്ടുവരുമെന്ന് ഗർജിച്ച് ഉടവാലൂരിയെടുത്ത് ഉമറത കുതിര പുറത്ത് ഉശിരത കാണിച്ചിട്ട് ഉടനാടി പൂറപ്പെട്ട് ഉലകിന്റെ തെളിദീപം കെടുത്തുവാൻ വേണ്ടി ഊരി പിടിച്ച വാളുമായിട്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഓടിപ്പോണ്ട്. ഇന്ന് മുഹമ്മദ് ചൊല്ല ഒരു മനുഷ്യനൂടെ അവസാനിക്കട്. അങ്ങനെ ഉള്ള ചാപ്റ്ററിന് കൂടെ ഓപ്പണാവുകില്ല. എന്നിട്ട് നബി തങ്ങളെ തലകൊത്തുകുവാനായിട്ട് ഉമർ റളിയല്ലാഹു അൻഹു കടന്നു പോകുമ്പോ ആരാധികര മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ നിൽക്കട യാ റസൂലല്ലാഹ് നബിയേ നബിയേ ഉമർ റളിയല്ലാഹു അൻഹു തലകൊത്തുകുവാനായിട്ട് ഇറങ്ങിയതെങ്കില അല്ലാഹുവിന്റെ റസൂലൊന്നും മുഖം കണ്ടപ്പാ ആ വാളൊന്നിങ്ങനെ എരിഞ്ഞു കളയിട് സുബ്ഹാനല്ലാഹ് എന്നിട്ട് ചൊല്ലു നബിയേ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. നബിയേ നബിയേ ഇനി കള്ള് വേണ്ട നബിയേ, പെണ്ണ് വേണ്ട നബിയേ, ഹറാമ് വേണ്ട നബിയേ, എല്ലാം നന്റെ നബി മാത്രമായി ചെന്നിട്ട് അല്ലാഹുവിന്റെ റസൂലിനെ അരകി പിടിച്ച ഒരു ബാലക്കാര മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്. എന്തേ മൗനമായത് മലാറുള്ളങ്ങമേ? ആവേശത്തോട് ചൊല്ലണ്ടേ. രാജകീയ നേതാക്കളുടെ പേര് കേൾക്കുമ്പോ ആത്മീയമായിട്ട് തക്ബീർ ചൊല്ലുമ്പോ, സംഘടനാ നേതാക്കളുടെ പേര് കേൾക്കുമ്പോ ആവേശത്തോടെ തക്ബീർ ചൊല്ലുമ്പോ, എന്തേ ഉമർ ഖത്താബിന്റെ വിഷയെടുക്കുമ്പോ, ഉമർ ഖത്താബിന്റെ പേര് ചൊല്ലുമ്പോ മലാറുള്ളങ്ങമേ എന്തേ മൗനമായത്? ആവേശത്തോടെ ചൊല്ലൊരു മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമറില്ലാത്ത ബാലക്കാര ഉമർ റളിയല്ലാഹുവിന്റെ ചരിത്രമില്ലാണ്ട് എങ്ങനെ യുവത്വത്തെ വിഷയം നിങ്ങൾക്ക് ചൊല്ലുക തീരോ? ഉമറില്ലാത്ത ബാലക്കാര ഏത് ബാലക്കാരക ആവേശം വേണ? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്. എല്ലാ വെള്ളിയാഴ്ച സാധാരണമായിട്ട് കേക്കട ഖുത്ബയിൽ കാണാ അല്ലദീ ഖാല ഫീ ഫദ്ലിഹി റസൂലുള്ളാഹി അവ്വലു മൻ ഖതബ അലാ മിംബറിൽ ഇസ്ലാമി ഉമർ വഅവ്വലു മൻ യശ്റബു ഹൗദിൽ കൗസർ ഉമർ വഖാല മലികുൽ അക്ബർ അൽ ഹഖ് യൻതഖു അലാ ലിസാനി ഉമർ അൽ ഈമാനു യജ്രി മിൻ ജിനാനി ഉമർ അൽ ഇസ്ലാം യുഖവി ബിദിറതി ഉമർ ഉദ്നി മിന്നി യാ ഉമർ അൻത മിന്നി യാ ഉമർ
അനമിൻക യാ ഉമർ. ആ ധീരനായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂലുടെ ദുആക്ക് ഇജാബത്തായിട്ട് അല്ലാഹു കൊടുത്ത ഇസ്ലാമുടെ ഏറ്റവും വലിയ ശക്തി ആറുകൊണ്ടുണ്ട്? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് അല്ലാഹുവിന്റെ റസൂലുടെ അരികി പിടിച്ചുള്ളു നബിയേ, ഇനി ഒരു ഹറാമ് കൈ ഉമറില്ല നബിയേ, നാണുള്ള നബിയേ, നാണുള്ള നബിയേ, നിങ്ങൾ ഇസ്ലാമുടെ പ്രബോധനം തുടങ്ങൊരു നബിയേ, ധൈര്യത്തിൽ തുടങ്ങൊരു നബിയേ. അവസാനമായിട്ട് ഉമർ ഖത്താബ് ചെന്ന നബിയേ, പേടിക്കണ്ട നബിയേ, നാണുള്ള നബിയേ, നാണുള്ള നബിയേ. ബിലാൽ അങ്ങനെ ബാങ്ക് കൊടുക്കുവാനായിട്ട് മക്കത്ത് പരസ്യമായിട്ട് ബാങ്ക് കൊടുക്കുകയോ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചൊല്ലുമ്പോ അല്ലാഹുവിന്റെ റസൂൽ അങ്ങനെ ധൈര്യത്തിൽ ഇസ്ലാമിലെ പ്രബോധനം തുടങ്ങുമ്പോ ബാലക്കാറ ഏറ്റവും വലിയ ശക്തിയാവണോ, ദീനിക്ക് ശക്തിയാവാനായത് അത് റായത്തെ ബാലക്കാറമാറ്, യൗവനത്തെ ആളുമാറ്, യുവത്വത്തെ ആളുമാറ്. അത് ജീവന പാഴാക്ക ഉള്ളതല്ല, ജീവന വെറുതെ കളയ ഉള്ളതല്ല. അല്ലാന്റെ ദീനിക്ക് മേനായിട്ട് ഏറ്റവും ശക്തിയായിട്ട് ഹോറാടനായത് അത് ബാലക്കാറ. ഈ ദീനിയുടെ ഏറ്റവും വലിയ ശക്തിയാറ്, ഈ ദീനിയുടെ ഏറ്റവും വലിയ ബെന്നലുപാറ്, ഈ ദീനിയുടെ ബാക്ക് ബോൺ ആറ് കൊണ്ടുണ്ട് അത് ദീനുള്ള ബാലക്കാറ. നിന്റെ കുറിച്ചായിട്ട് ഇവിടെ ഹബീബായ തങ്ങ ചൊന്നത് ബാലക്കാറ ഒന്ന് ശക്തി വേണോ, റായത്തിലെ ബാലക്കാറമാരെ സംഘടന വരണോ, ബാലക്കാറമാരെ ആവേശത്തുള്ളതായ യൂത്ത് വിങ്ങുകൾ വരണോ, അല്ലെങ്കിൽ യങ്സ്റ്റാർസ് വന്നെങ്കിൽ ആ ദീനു ഒരു ശക്തി വരൂ. നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ദീനിക ഏറ്റവും നല്ല ശക്തിപ്പെടനായത് അത് ബാലക്കാരന്മാരെ കൊണ്ടു എന്നുള്ളതായിട്ട് ഇസ്ലാമിക ഏറ്റവും ധൈര്യം കൊടുത്തത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവായിട്ട് ദീനിക വേനായിട്ട് ഏറ്റവും വലിയ ശക്തി കൊടുക്കുമ്പോ ഞങ്ങളെ റായത്തെ ബാലക്കാരന്മാർ പള്ളിയുടെ ഏതെങ്കിലും ഒരു സ്വറ നടക്കുമ്പോ ആടലിത്തെ കമ്മിറ്റി ചൊല്ലണോ, കമ്മിറ്റി നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ നിങ്ങളെ ബാക്കിലുള്ള അങ്ങനെ വാർത്തെടുക്കുക. നിങ്ങൾക്ക് ഒരു യുവത്വത്തെ ഒരു യങ്സ്റ്റേഴ്സിനെ വാർത്തെടുക്കുക ഞങ്ങളെ കൊണ്ട് തീരണോ എന്നുള്ളതായിട്ട്. അങ്ങനല്ലേ യൂത്ത് ഏതുകുമ്പോ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ യൂത്ത് വിങ് ഇങ്ങനെയുള്ളതായ യങ്സ്റ്റേഴ്സുമാർ ഒരു സമുദായത്തിന് നേതൃത്വം കൊടുക്കണമെങ്കിൽ അത് പൂർണ്ണമായിട്ടും അത് സക്സസ് ആവും എന്നുള്ളതായിട്ട്. ഈ ദീനിക വേനായിട്ട് അള്ളാഹുടെ ദീനക് കടന്നു പറയുവാനായിട്ട് ഈ ഇന്ത്യക്കും മാത്രമല്ല ഇന്ത്യയിൽ വെച്ചിട്ട് ഞങ്ങളെ തൊട്ടടുത്ത് കേരളത്തിക്ക് ഇസ്ലാമിന്റെ ദീനെത്ത് പാട്ടിയത് ഒരു ബാലക്കാര എന്നുകൂടി ഞങ്ങൾ ശക്തിപ്പെടുത്തും. ഒരു ബാലക്കാരുടെ കൊണ്ടായിട്ട് മാത്രമല്ല കേരളത്തെ ജനിച്ചിട്ട് ഒമാനിലെ വഫാത്തായി പോയി എനിക്കത്തെ ഒരു ബാലക്കാര അയാൾ ഒരു കേരളത്തെ ഒരു സ്വഹാബി എന്നുകൂടി നിങ്ങൾ ഓർക്കണോ. ബഹുമാനപ്പെട്ട ചേരമാൻ പേരമാൾ എന്നുള്ളതായ ഒരു ചക്രവർത്തി, ചേരമാൻ പേരമാൾ എന്നുള്ള താജുദ്ദീൻ എന്ന റളിയല്ലാഹു തആല അൻഹു അയാൾ ഈ ദീനിക വേനായിട്ട് കൊമ്പന്നതായ അനുഗ്രഹങ്ങളെ കൂടി ഞങ്ങൾ ഒന്ന് അർത്ഥാക്കണോ എന്നുള്ളതായിട്ട്. ഇന്ത്യയുടെ ദീന് കൊണ്ടുവന്ന കേരളത്തെ ഒരു ബാലക്കാരായിട്ട് കിടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരുപാട് സ്വഹാബിമാരുന്ന യൂറോപ്പിയന്റെ ആളുമാറും റഷ്യത്തെ ആളുമാറും ഓരോ രാഷ്ട്രത്തെ ആളുമാറും മഹാന്മാരായ സ്വഹാബിമാർ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുട്ടയുന്നാർ ഓരോ രാഷ്ട്രത്തെ സ്വാഭിമാർ. അങ്ങനെ ഇക്കുമ്പായിട്ട് മഹാനായ അബൂ സഈദ് അൽ ഖുദരി റളിയല്ലാഹു തആല അൻഹു അയാൾ ഹദീസ് റിപ്പോർട്ടാക്കിയത് കാണാം. മദീനത്തിൽ നബിയും സ്വഹാബത്തും ഇങ്ങനെ ദിക്റതായ സന്ദർഭത്തിൽ ഒരു കൂട്ട ആളുമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുട്ടയിങ്ങനെ വേണ്ട. അങ്ങനെ സ്വഹാബിമാരിങ്ങനെ നോക്കുമ്പോ ഇണ്ടതോലോ കാണാത്ത നിക്കത്തെ ഒരു ഡ്രസ്സിങ്ങും ഇണ്ടതോലോ കാണാത്ത രൂപത്തിലുള്ള ഒരു മുഖമായിട്ട് അവിടെ ബാക്കിയുള്ള സ്വഹാബിമാർ അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ ഇത് ഏത് രാജ്യത്തെ ആളുമാർ? യൂറോപ്യൻസ് അല്ല, ആഫ്രിക്കൻസ് അല്ല, ഏഷ്യത്തെ ആളുമാരല്ല, റോമന്മാരല്ല, പിന്നെ ആരായിട്ട് ഇങ്ങനെ ആ സ്വഹാബിമാർ ഇന്ത്യയുടെ പോയി എനിക്കെത്തതായ കുറേ സ്വഹാബിമാർ, ഇന്ത്യയുടെ പോയി എനിക്കെത്തതായ കുറെ ആളുമാർ, ഈ ഭാരതത്തെ സംസ്കൃതി ഉള്ള എനിക്കെത്തതായ നല്ല ഡ്രസ്സിങ്ങും
ആ വേഷഭൂഷണത്തിലായിട്ട് ഇന്ത്യയുടെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചത് അണ്ട് ബഹുമാനപ്പെട്ട ചേരമാൻ പേരമാളും അയാളെ കൂടെ ഇന്ന ആളുമാർ മുസ്ലിമായ ആളുമാർ അങ്ങായിട്ട് ഇന്ത്യയുടെ ഈ ഒരു സംസ്കൃതിയുടെ സൗദിയുടെ മണ്ണുക കടത്തിയത് മഹാന്മാരായ സ്വഹാബിമാർ. അങ്ങനെ ഈ ഇന്ത്യയുടെ പോയനിക്കത്തതായ ചേരമാൻ പേരമാൾ എന്നുള്ള മനുഷ്യന് പോകില്ല. കാരണം വിശുദ്ധമായ ഖുർആൻ ചൊല്ലു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇഖ്തറബത്തിസ് സാഅ വൻശഖൽ ഖമർ. ഈ ദുനിയാവ് അന്ത്യനാളുക ഖിയാമത്ത് നാളുക മുട്ടായിട് ഭാരി ദൂരവുന്നില്ല. ചന്ദ്രൻ രണ്ട് ബേരമായിട് ചന്ദ്രനും പിളർപ്പായിട്. ആ ചന്ദ്രൻ പിളർപ്പായത് ഖുർആൻ അല്ലാഹു തആല ചൊന്നത് അതിനെ കേരളത്തിൽ നേരിട്ട് കണ്ടതായിട്ട് പെരമാൻ എന്നുള്ള മനുഷ്യന്. കാരണം ഹബീബായ തങ്ങളെ ഏറ്റവും വലിയ മോചിസത്ത് ചന്ദ്രൻ പിളർപ്പാവുടത് ഹബീബായ തങ്ങളെ മോചിസത്താണെങ്കിൽ അതിനെ കേരളത്തിൽ കണ്ടത് മഹാനായ തജുദ്ദീൻ റളിയല്ലാഹു അൻഹു. അയാൾ ഇങ്ങനെ നോക്കുമ്പോ ചന്ദ്രചണ്ട് ബേരബേരായിട്ടുണ്ട്. അത് രണ്ടുള്ളതായ ആ കാലഘട്ടത്തിന്റെ ആളുമാരിലെ കേട്ടപ്പോ അങ്ങ് ചൊന്നാറ് അത് ചിലപ്പോ കിനാവായിട്ടേക്കും നിങ്ങൾ കണ്ടത്. എന്നാൽ അയാൾ ഇങ്ങനെ സമാധാനമില്ല. എന്തുകൊണ്ടായിട്ടേക്കും ചന്ദ്രൻ ചണ്ട് ബേരായത്? അയാള് കൊച്ചിയിലതായ ബന്ദറിലായിട്ട് അണ്ടത്തെ കുറെ ആളുമാർ സൗദിയിലെ അറബിയൻ ആളുമാർ എന്താക്കിയിരുന്നാറ് കച്ചവടത്തേക്ക് വന്നോണ്ടിരുന്നാർ. അങ്ങനെ അവിടുന്ന് ആളുമാരിൽ എന്താക്കിയാറ് ഇയാള് കേടുത്ത് നാം മുഞ്ഞാണ്ട് ഒരു ചന്ദ്രൻ രണ്ട് ഭാഗമായത് നോക്കിയിടേ, പക്ഷെ അത് എന്തിനു നക്കത് ഇതുവരെ അർത്ഥായോണ്ടില്ല. അപ്പൊ അറബിയൻ വന്നതായ ആളുമാർ ചെന്നാറ് അതൊന്നും അങ്ങനല്ല, ഞങ്ങളെ റായത്തിൽ ഒരു പുതിയൊരു പ്രവാചകൻ കടന്നു വന്നിട്ടുണ്ട്. അയാളെ പേരായിട്ട് മുഹമ്മദ് ബിൻ അബ്ദില്ല. അയാള് ഒരു ദീന് കൊണ്ടുവന്നത് അയാൾ ദൈവത്തേക്ക് അങ്ങ് അള്ളാഹുണ്ട് ആരാധിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തേക്ക് ബിംബ ഇല്ല, ഫോട്ടോ ഇല്ല, ആകാരങ്ങളില്ലാണ്ട് കാണാട്ട് ആരാധിക്കിടങ്ങ ഒരു മുസ്ലിം എന്നുള്ള ഒരു സമുദായം അവിടെ വന്നത്. അങ്ങനെ നേതാവായിട്ട് മുഹമ്മദ് ചൊല്ല ആള് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ആ മുഹമ്മദ് ചൊല്ല ആളില് അണ്ട് വിശ്വസിക്കണുണ്ടു ആൾമാർ ഇങ്ങനെ പ്രബോധനം നടത്തുമ്പോ കുറെ ആളുമാർ ചൊന്നാറ് നിങ്ങൾക്ക് ഒരു മോചിസത്ത് കാട്ടണോ, അതായത് ചന്ദ്രന്റെ ജണ്ട് ബേരാക്കിനെ കണ്ട് എന്താവും നിങ്ങൾക്ക് വിശ്വാസം വരും. അങ്ങനെ തെല്ലുനേരം എന്തായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ അവിടെ ദ്വാരന്നത്ത് എന്നിട്ട് ചന്ദ്രൻ ജണ്ട് ഭാഗായിട്ട് കൊറിയ സമയം കഴിഞ്ഞിട്ട് എന്തായിട്ട് ചന്ദ്രൻ ഒగ్గട്ടായിട്ട്. ഇങ്ങനെ ആയിത്തിന്റെ ഈ ബന്യ ആളുമാർ ചൊല്ലുമ്പോ ബഹുമാനപ്പെട്ട താജുദ്ദീൻ എന്നറിയപ്പെട്ട ചേരമാൻ പേരമൾ എന്താക്കട് നേരെ സൗദിക്ക് പോണു. മദീനത്തേക്ക് വേനായിട്ട് ബഹുമാനപ്പെട്ട ആളിങ്ങനെ കടന്നു പോണ്ടു. എന്തിക്ക് ആ ദീന് കൊണ്ടുവന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കാണണോ. പോകുമ്പോ ഒരു ഇഞ്ചി എടുത്തു പോണ്ടു, ജിഞ്ചർ ഇഞ്ചി ഗിഫ്റ്റായിട്ട് എടുത്തുകൊണ്ട് പോകുമ്പോ അങ്ങനെ കൂടെയുള്ള സ്വഹാബി കൂടെയുള്ള ആളുമാർ ഇങ്ങനെ പോകുമ്പോ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബിമാർ ചൊന്നാറ് നബിയേ അങ്ങ് യമൻകാരല്ല നബിയേ, യമന്റെ ആളുമാറ് വേഷങ്ങളില്ല നബിയേ, അങ്ങ് എത്തോപ്യയുടെ ആളുമാരല്ല, ആഫ്രിക്കന്റെ ആളുമാരല്ല, റോമക്കാരല്ല നബിയേ, അങ്ങനെ വേഷഭൂഷണങ്ങളില്ല നബിയേ. അപ്പൊ ഹബീബായ തങ്ങ ചൊല്ലു അങ്ങ് ഇന്ത്യയുടെ വന്ന ആളുമാറ്, അങ്ങ് ഭാരതീയ സംസ്കൃതമുള്ള ആളുമാറ്. അങ്ങനെ അയാൾ നബി തങ്ങളെ കാണുമ്പോ ഇഞ്ചി ഒന്ന് കൈക്ക് കൊടുക്കൊടു, ജിഞ്ചർ ഇങ്ങനെ കൈക്ക് കൊടുക്കൊടു. എന്നിട്ട് കുറെ നേരം ഹബീബായ തങ്ങളുള്ള അയാളുമുണ്ട്. എന്നിട്ട് നബി തങ്ങൾ ചൊല്ലു നബിയേ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അശ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. അള്ളാനെ കൊണ്ട് വിശ്വസിച്ച ആള്, നബി തങ്ങളെ കൊണ്ട് വിശ്വസിച്ച ആള്, എന്നിട്ട് അള്ളാന്റെ ദീനക്ക് വേനായിട്ട് കഷ്ടപ്പെട്ട മഹാണ് അയാളിങ്ങനെ കുറെ തിങ്കള് നബി തങ്ങളൊട്ടേക്കിട്. എന്നിട്ട് ചൊല്ലു നബിയേ ഈ ദീനിന്റെ നാട് ഭാരതത്തേക്ക് കൊമ്പോണ്ട നബിയേ, ഇന്ത്യക്ക് നാണ് ദീനും എടുത്തോണ്ട് പോണ്ട നബിയേ, ഇന്ത്യയിലുള്ള ആളുമാർക്ക് ഇസ്ലാമിന്റെ പ്രബോധനം ഒന്ന് തുടങ്ങാ നബിയേ. അങ്ങനെ ഹബീബായ തങ്ങളെ സമ്മത മുഖാന്തര മഹാനായ ചേരമാ പേരമാൾ എന്ന ചൊല്ല രാജാവോ അയാളിതാ ഇന്ത്യക്ക് വേനായിട്ട് കടന്നു വരുമ്പോ ഒമാന സലാല ചൊല്ല റായത്തില് ബഹുമാനപ്പെട്ട ആള് വഫാ
വഫാത്താവുടോ. രോഗിയായിട്ട് ഒരു രോഗം വന്നിട്ട് മഹാനായ ആള് സലാലാല് വഫാത്താവുടോ. ഇന്റെ ഒമാന സലാലത്തുക പോയെങ്കിൽ കേരളത്തെ അതേ മാതൃക ആയിട്ടിക്കട്. അവിടെ ഉണ്ടോ തെങ്ങുണ്ടോ കവുങ്ങുണ്ടോ, അവിടെ ബാലയുടെ തൈയുണ്ടോ, അവിടെ ഈത്തപ്പഴമല്ല ഉള്ളത്, അവിടെ തേങ്ങയുടെ പാനിയ ഉള്ളത്, അല്ലെങ്കിൽ തേങ്ങയുടെ കൃഷി ഉള്ളത്, അവിടെ കവുങ്ങുടെ കൃഷി ഉള്ളത്, അവിടെ നല്ല മുല ഉണ്ടാവുന്നത്. ആ രൂപത്തില് കേരളത്തിലെ ഒരു പ്രഭയുള്ളത്. ഒമാന സലാല ചൊല്ലറായത്തില് ആ താജുദ്ദീൻ എന്ന ചൊല്ല ഒരാള്, അയാള് പിന്നെ മാലിക് ദിനാർ റളിയല്ലാഹുവിന്റെ പിന്നെ അയാളെ വഫാത്തായിട്ട് പിന്നെ ദീനികമേനായിട്ടുള്ള പ്രബോധനത്തെ കൊണ്ട് മഹാനായ മാലിക് ബിൻ ദിനാർ റളിയല്ലാഹു അൻഹു ആ താജുദ്ദീൻ എന്ന ആള് ഇസ്ലാം സ്വീകരിക്കുമ്പോ അയാൾ ദീനികമേനായിട്ടിരിക്കുമ്പോ നല്ല ഒരു ബാലക്കാരായിട്ട് എന്ത് അത് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കണോ. പ്രിയമുള്ളങ്ങമേ മോമിനികള്, ഇങ്ങനെ ദീനികമേനായിട്ട് ഒരുപാട് ബാലക്കാരന്മാര്, എത്ര നല്ല നല്ല ബാലക്കാരന്മാര് അള്ളാടെ ദീനികമേനായിട്ട് ഈ ദീനിക്ക് ശക്തിപ്പെടുത്തുകവേനായിട്ട് എത്ര സ്വഹാബിമാരല്ലേ, എത്ര സ്വഹാബിമാരല്ലേ. മഹാനായ ഹംസത്തുൽ ഖർറാർ റളിയല്ലാഹു തആല അൻഹു ഏറ്റവും ധീരനായ ഒരു മനുഷ്യന് മഹാനായ ഹംസത്തുൽ ഖർറാർ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ ദീനികവേനായിട്ട് പോരാടിയിട്ട് ഷഹീദായ മനുഷ്യനല്ലേ, ഉഹദ് യുദ്ധത്തിലെ ഷഹീദായ മനുഷ്യനല്ലേ മഹാനായ സയ്യിദ് ശുഹദാ ഹംസ റളിയല്ലാഹു തആല അൻഹു. ആരാധിക്കടാർ ഹംസ റളിയല്ലാഹു അൻഹു ബദ്ർ യുദ്ധത്തിലെ ഏറ്റവും വലിയ പോരാളിയായിട്ട് ഹംസത്തുൽ ഖർറാർ റളിയല്ലാഹു തആല അൻഹു ദീനികവേനായിട്ട് അയാളെ യുവത്വത്തെ എന്തികവേനായിട്ട് ചെലവഴിച്ച് ബാലക്കാര ഒന്ന് ശ്രദ്ധിക്കണോ. ആരാധിക്കടാർ ഹംസ റളിയല്ലാഹു അൻഹു. അയാൾ ഒരു നാളിതാ ഇസ്ലാമിന്റെ പ്രബോധനം നടത്തുന്ന ടൈമല്ലോ ഇങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു പോണ്ടു. ഉത്തുബത്തും ശൈബത്തും എന്നുള്ള ഇസ്ലാമിനെ നിറങ്ങിട്ട ശത്രുമാരെ കൊന്നടക്കിയത് മഹാനായ ഹംസത്തുൽ ഖർറാർ റളിയല്ലാഹു തആല അൻഹു ഉണ്ടല്ലേ. അയാളെ കൊന്നതാറുകൊണ്ടുണ്ടാ വഹ്ശിയുള്ള ഒരു മനുഷ്യന് എന്തേ വഹ്ശ് അയാളെ കൊള്ള കാരണ എന്തുകൊണ്ട് ഹംസ റളിയല്ലാഹുവിന്റെ വഹ്ശ് ചൊല്ലെ ഒരു സ്വഹാബി പിന്നീട് അയാള് ഇസ്ലാം സ്വീകരിച്ച ആള് അയാൾ എന്താക്കട് മഹാനായ ഹംസ റളിയല്ലാഹുവിനോട് കൊള്ളിടും. എന്ത് ഹിന്ദു ചൊല്ല ഒരു പെണ്ണുമായിട്ട് അയാൾക്ക് ഭയങ്കര പിരിസം. ഈ ഹിന്ദു എന്നുള്ളത് ഒത്തുബത്തും ഷൈബത്തിന്റെ സഹോദരി ആയിട്ടിക്കട് ഹിന്ദു എന്നുള്ള പെൺ. ആ ഹിന്ദു എന്ന പെണ്ണിടെ കുടുംബത്തെ ആളുമാരെ വധിച്ചത് യുദ്ധത്തിൽ കൊന്നത് മഹാനായ ഹംസത്തുൽ ഖർറാർ റളിയല്ലാഹു അൻഹു. അയാള് ഇസ്ലാമുകവേനായിട്ട് ധീരനായി ഷഹീദായ ഹംസത്തുൽ ഖർറാർ. അങ്ങനെ ഈ ഹിന്ദു ചൊല്ല പെണ്ണ് വഹ്ശില് ചൊല്ലാല് നിക്ക് നിന്റെ മങ്ങിലാവനുണ്ട് കണ്ടെങ്കിൽ നീ എന്താക്കണോ ഹംസ റളിയല്ലാഹുവിനോട് കൊല്ലണം. ഹംസ റളിയല്ലാഹുവിനെ നീ കൊന്നെങ്കിൽ നിന്റെ നാണ് മങ്ങിലാവുടെ. പക്ഷെ ഹംസ റളിയല്ലാഹുവിന്റെ ഫേസ് ടു ഫേസ് യുദ്ധാക്കുക അങ്ങനെ കൊണ്ടെന്തില്ല ധൈര്യമില്ല. അങ്ങനെ എന്താക്കിടാറ് ഈ ഹിന്ദു ചൊല്ല പെണ്ണ് ഹിന്ദു എന്നുള്ളതായ പെണ്ണ് വഹ്ശി ചൊല്ല സ്വഹാബികളെ ചൊന്നതായ സന്ദർഭത്തില് യുദ്ധത്തിലായിട്ടിക്കിട് മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുയുടെ ബാക്കിലായിട്ടിക്കിട് ഈ വഹ്ശി ചൊല്ല സ്വഹാബി കൊള്ളുടെ. വഹ്ശിയുടെ ഒരു പ്രത്യേകമായിട്ട് അമ്പർ അതായത് ബില്ലുമാന പൊട്ടുണ്ട് കണ്ടെങ്കിൽ അതിൽ നല്ല പ്രാവീണ്യ ഇന്ന ആളായിട്ട് ബഹുമാനപ്പെട്ട വഹ്ശി. അങ്ങനെ ഈ വഹ്ശി എന്താക്കട് ഇതില് നല്ല കഴിവുള്ള ആള് ഹംസ റളിയല്ലാഹുവിന്റെ ബാക്കിൽ എന്താക്കട് ഈ ബിൽബാൻ ഇങ്ങനെ പൊട്ടും. അയാളെ ബാക്കിൽ അറ്റാക്ക് ആക്കിയിട്ട് ഹംസ റളിയല്ലാഹു അൻഹു വഫാത്തായി പോണ്ടു. സുബ്ഹാനല്ലാഹ്. ഹബീബായ തങ്ങൾ ചൊല്ലാറ് നബിയേ സയ്യിദു ശുഹദാ ഹംസ റളിയല്ലാഹു അൻഹു വഫാത്തായി പോണ്ടു നബിയേ. ആ ഹംസ റളിയല്ലാഹു അൻഹു ഇണ്ട് യുഹദ് പോയ കാണാ
സൗദി അറേബ്യയുടെ ഉംറ പോയ ആളുമാര് കാണാ ഹംസ റളിയല്ലാഹുവിന്റെ ഖബറിന്റെ നമുക്ക് മക്ക മദീനത്ത് കാണാ എവിടെ ഹംസ റളിയല്ലാഹു ഉള്ളത് ഹംസ റളിയല്ലാഹുവിന്റെ വധിക്കപ്പെട്ട ഉഹുദിലുണ്ടല്ലേ ഇണ്ടുകും അവർ ഖബർസ്ഥാന പോയി സിയാറത്താക്കാ ഹംസ റളിയല്ലാഹുവിന്റെ വില്ലുബാണ കൊണ്ടിട്ട് ഷഹീദായപ്പാ അയാളെ കൊന്നൊടുക്കിയ സന്ദർഭത്തിലുണ്ടല്ലേ അയാളെ മയ്യത്ത് പോലും ഒരാൾ തൊടുക അനുവദിച്ചിട്ടില്ല ആറ് ഹിന്ദു ചുള്ള പെണ്ണ് ഹംസ റളിയല്ലാഹുവിന്റെ മയ്യത്തിന് തൊടുകപ്പെട്ടില്ല സുബ്ഹാനല്ലാഹ് ആ പകലുണ്ടല്ലേ തന്റെ കുടുംബത്തെ ആളുമാരെ കൊന്ന പകല് ഹംസ റളിയല്ലാഹുവിന്റെ കുടൽമാല പുറത്തെടുക്കണാള് ഹംസ റളിയല്ലാഹുവിന്റെ ഭയത്തിലൊന്ന് കീറിട്ട് അതിലിന്നതായ ഹംസ റളിയല്ലാഹുവിന്റെ കർലിടൊന്ന് പുറത്തെടുത്തിട്ട് ആ ഹിന്ദു ചുള്ള പെണ്ണ് ചവച്ചിട്ട് തുപ്പിയെങ്ക ആ മയ്യത്തിന് കുറെ നാളങ്ങനെ ബാക്കി വെച്ച ആളാറ് ഹിന്ദു ചുള്ള പെണ്ണ് ആയ്മ കുറെ നാളാ മയ്യത്തിനെ ബാക്കി വെച്ചിട്ട് ഹംസ റളിയല്ലാഹുവിന്റെ ഖബറടക്കപ്പെട്ടിട്ടില്ല വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പിയ സോവാദിൽ മാറടാ ബല്ലൽ നബി മഹ്മൂദർ ഹൗലിന് വെള്ളം കോടിക്കുന്നോനാരടാ അംബർ ഷഫീഉള്ള കാവൽ വെച്ചുള്ള സംബാരാമിൽ വന്ന് ചേരടാ ഖൈറുൽ ബാരാം നബിയ കൂളത്തിന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ വന്ന് വിലക്കോടെ വെള്ളം കൂടിച്ചാട്ടെ തുമ്പിക്ക് മാമാദം പൊട്ടിയോളാവട്ടെ ഉരിയ വാക്കിന് കേട്ടി വെളിപ്പെട്ട് സംസാരിക ആ മഹാനായ ഹംസത്തുൽ റളിയല്ലാഹു തആല അൻഹു ഷഹീദായിട്ട് കിടക്കട് മയ്യത്തിനെ പോലും തൊടകുപൂടാണ്ട് ഹംസ റളിയല്ലാഹുവിന്റെ കാർലടെ ചവച്ചു തുപ്പിട്ട് ആ ഹംസ റളിയല്ലാഹു അൻഹു നാല് അല്ലാഹുടെ മഹ്ശറക ബണ്ട എങ്ങനെ കൊണ്ടുണ്ടാ തന്റെ എല്ലാ കർലടിങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് അല്ലാഹുടെ മഹ്ശറക നാല് ഷഹീദായ ഹംസത്തുൽ റളിയല്ലാഹു അൻഹു കടന്നു വരുമ്പോ ബാലക്കാറ അങ്ങനെയുള്ള യുവത്വമല്ലേ ചെലവാക്കണായത് അള്ളാന്റെ ദീനുകളല്ലേ ചെലവാക്കണായത് ഏത് രൂപത്തിൽ ഞങ്ങൾ നടന്നുകൊണ്ടില്ലേ അനാചാരത്തെ പെരോളല്ലേ നടന്നുകൊണ്ടില്ലേ ഓരോ ട്രെൻഡിങ്ങുമായിട്ട് ബാലക്കാരമാർ വരുമ്പോ കഴിഞ്ഞ റമദാൻ ഒരു ട്രെൻഡിങ് ഞങ്ങൾ നോക്കി ഞങ്ങള് നാനും നിങ്ങൾ കേട്ടങ്ങല്ലേ എന്തേ ഒരു ട്രെൻഡിങ് കിലോമീറ്റർ കണക്കിൽ ഓടിയങ്ങ് നണ്ട കണക്കിൽ ഇത്ര തണ്ട നണ്ട കണക്കിൽ ഡ്രസ് തണ്ട എന്നുള്ള രൂപത്തിൽ ഓരോ ട്രെൻഡിങ്ങുമായിട്ട് ഞങ്ങൾ റായത്തെ ബാലക്കാരന്മാർ വരുമ്പോ അങ്ങനല്ല അങ്ങനാവനായവനല്ല അള്ളാന്റെ ദീനികവേനായിട്ട് ശക്തി ഉയരണായ ആള് അള്ളാന്റെ ദീനികവേനായിട്ട് ശബ്ദം ശ്രമിക്കണായ അള്ളാന്റെ പള്ളി മിനാരത്തെ ബാങ്ക് കേൾക്കുമ്പോ സുബഹി ബാങ്കൊന്ന് കേൾക്കുമ്പോ പള്ളി മിനാരത്തെ ബാങ്ക് കേൾക്കുമ്പോ അള്ളാന്റെ പള്ളികൾ സുജൂദിട്ട് എത്ര ബാലക്കാരന്മാര് ഞങ്ങളുടെ റായത്തെ പള്ളിയിലുണ്ടോ ഒന്നുകൂടി നോക്കറോ ആ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ തിങ്കൾ വരുമ്പോ എത്ര ബാലക്കാരന്മാര് പള്ളിയിൽ നിന്നാറ് എത്ര ബാലക്കാരന്മാര് പള്ളിയിൽ നിന്നാറ് ഒന്നാമത്തെ 10 വരുമ്പോ റഹ്മത്തിന്റെ 10 വരുമ്പോ ഞങ്ങളെ കൊറേ ബാലക്കാരന്മാര് വേൾഡ് കപ്പുടെ മാച്ച് അല്ലേ നോക്കിയോണ്ടിരുന്നത് രണ്ടാമത്തെ 10 വരുമ്പോ IPL ബാക്കിലല്ലേ പോയോണ്ടിരുന്നത് IPL ബാക്കിലല്ലേ ഞങ്ങളെ ബാലക്കാരന്മാരുള്ളേ ഇങ്ങനെ ഉള്ളതായ തോതിവാസത്തിൽ നടക്കണായവനല്ല അള്ളാന്റെ ദീനികവേനായിട്ട് ഷഹീദായ എത്രമാ സ്വഹാബിമാരില്ലേ ചരിത്രം ഒന്നൊന്ന് എടുത്തു നോക്കണോ എത്ര ചരിത്രങ്ങളുണ്ടോ ഹംസത്തുൽ ഖർറാർ റളിയല്ലാഹു അൻഹു സയ്യിദ് ശുഹദാ ഹംസത്തുൽ റളിയല്ലാഹു തആല അൻഹു ഷഹീദായത് ആ രൂപത്തിലായങ്ക മഹാനായ ഉസാമ ബിൻ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു പൂനെയിൽ വയസ്സുള്ള ചെറിയ ഒരു ബാലക്കാര പൂനെയിൽ വയസ്സുള്ള ബാലക്കാര ആറായിട്ടിന്റെ മഹാനായ ഉസാമ ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു ഞങ്ങളെ യുവത്വത്തിന് ഞങ്ങൾ ആവേശം കൊടുക്കണായത് റോൾ മോഡൽ ആക്കണായത് മഹാന്മാരായ സ്വഹാബിമാരെ ചരിത്രത്തിലൂടെ ആവണം കാരണം എന്തേ
ആ ചെറിയ ചെറിയ വയസ്സിൽ ഇന്ന് സ്വഹാബിമാരായിട്ട് ഇന്നാറ് അള്ളാന്റെ ദീനിക വേനായിട്ട് പോരാട്ടം നടത്തിയ മഹാന്മാരായ സ്വഹാബിമാരിക്കുമ്പോ ഞങ്ങളെ റായത്തെ ഞങ്ങളെ മക്കാവട്ട് അല്ലെങ്കിൽ ഞങ്ങളെ റായത്തുള്ള ബാലക്കാറമാറ് ഇന്ന് ചിലപ്പോ ഈ പ്രസംഗം നടക്കുമ്പോ എത്രമാ ബാലക്കാറമാരുടെ കണ്ടോണ്ടില്ല. കാരണം ദുനിയാവി ആയിട്ടുള്ളതായ ഇസ്ലാമിന്റെ പ്രേരണ ആ ബാലക്കാറമാർക്ക് കിട്ടിയോണ്ടില്ല എന്നുള്ളതായിട്ട് ആ രൂപത്തിലായിട്ടുണ്ടു. കാരണം ഇതിന്റെ ഇങ്ങനെയുള്ളതായ ന്യൂ ജനറേഷനിലുള്ളതായ ബാലക്കാറമാർക്ക് അള്ളാന്റെ ദീനിയുടെ വിശ്വാസം കുറഞ്ഞുകൊണ്ടുണ്ടു എന്നുള്ളതായിട്ട് ഇന്ന് കോളേജ് പഠിക്കുന്നതായ മക്കളില് നിങ്ങൾ ഒന്ന് ഖബറുടെ വിഷയം ചൊല്ലുമ്പോ അല്ലെങ്കിൽ ഖബറുടെ അദാബുടെ വിഷയം ചൊല്ലുമ്പോ ചിലപ്പോ അങ്ങ് ചിരിക്കുവാർ ഇന്ദ്രഭാവ പുറാണ ചൊല്ലാൻ മാറ്റും. കാരണം എന്തേ വിശ്വാസങ്ങളെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടുണ്ടു. തെറുതപ്പിക്കൊണ്ടുള്ള കുറെ ബാലക്കാരന്മാർ. കാരണം ഇന്റെ കോളേജ് ക്യാമ്പസിൽ നടക്കുന്നതായ ഓരോ നൂതനവാദികളെയും ആശയങ്ങളെയും അല്ലെങ്കിൽ എക്സ് മുസ്ലിംസിങ്ങളായ നിരീശ്വരവാദത്തെ ആളുമാരെ ചില പ്രസംഗങ്ങളെ കൂടെ എന്താവും ഞങ്ങളെ ബാലക്കാരന്മാരെ മനസ്സ് തിരിഞ്ഞുകൊണ്ടുണ്ടു. അതുകൊണ്ട് ജാഗ്രത കുറു ബാലക്കാര. അങ്ങനെ ഉള്ള നൂതനവാദികളായ ആളുമാരെ പ്രസംഗങ്ങളും അതേപോലെ നിരീശ്വരവാദികളായ ആളുമാരെ പ്രസംഗങ്ങൾ കേട്ടിട്ട് ഈമാൻ ഊരിപ്പോണ്ട അവസ്ഥക്ക് ആറും മന്ത്രണ്ട. അള്ളാഹു ഈമാന സലാമത്താക്കി തരട്ടെ. ഞാൻ പട ചൊന്നതുപോലെ മഹാനായ ഉസാമ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലഘട്ടത്ത് അവസാനമായിട്ട് നബി തങ്ങ ഉണ്ടാക്കിയ ഒരു സൈന്യമായിട്ട് റോം അങ്ങോട്ടൊക്കെ യുദ്ധം നടക്കുകയായിട്ട് ഒരു സൈന്യത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷെ നബി തങ്ങളെ വഫാത്തിന്റെ കാരണത്തിൽ എന്താക്കിയിട്ടില്ല യുദ്ധത്തിന് വേനായിട്ട് പോയിട്ടില്ല. പക്ഷെ പിന്നെ യുദ്ധത്തിന് പോയപ്പോ എന്തെങ്കിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുയുടെ കാലഘട്ടത്തിലായിട്ട് ആ സൈന്യം എന്താക്കിയത് പിന്നെ യുദ്ധത്തിന് വേനായിട്ട് കടന്നുപോയത്. ആ സൈന്യം കടന്നു പോകേണ്ടപ്പായിട്ട് ഞങ്ങളെ റായത്തെ ബാലക്കാരന്മാരും ബേസന്മാരും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണായ ഒരു വിഷയ മഹാന്മാരായ പണ്ഡിതന്മാർ എന്നൊക്കെ പഠിപ്പാട്ടി തണ്ടാർ. അതായത് ആ കാലഘട്ടത്തിൽ ലീഡറായിട്ട് നബി തങ്ങ ചോയ്സ് ആക്കിയത് 17 വയസ്സുള്ള ഒരു ബാലക്കാരുടെ ആയിട്ട്. 17 വയസ്സ്. ആയിരക്കണക്കിൽ ഇന്ന് സ്വഹാബിമാരില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ലീഡറാക്കിയത്, ഒരു സൈന്യത്തെ ലീഡറാക്കിയത് 17 വയസ്സുള്ള മഹാനായ ഉസാമ ബിൻ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു ആയിട്ട്. ആ കൂട്ടത്തിലുണ്ട് മഹാനായ അമീറുൽ മുഅ്മിനീൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്, മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ, മഹാനായ അലി ഇബ്നു അബി ത്വാലിബ്. നല്ല ധീരന്മാരായ സ്വഹാബിമാരെ കൂട്ടത്തിൽ നബി തങ്ങൾ തിരഞ്ഞെടുത്തത് 17 വയസ്സുള്ള സയ്യിദ് ബിൻ ഉസാമ റളിയല്ലാഹു തആല ഉസാമ ബിൻ സയ്യിദ് റളിയല്ലാഹു തആല ആയിട്ട്. അതായത് യൂത്ത് ഒരു അവസരം കൊടുക്കണോ എന്നും കൂടി എന്താക്കട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എന്താക്കട് പഠിപ്പാട്ട്. അള്ളാഹുവിന്റെ റസൂലുടെ സ്വഹാബിമാർക്ക് എന്തായിട്ടില്ല ആർക്കും അതിൽ അഹങ്കാരമാ അല്ലെങ്കിൽ അസത് ഒന്നും എന്തായിട്ടില്ല. എന്തേ ഞങ്ങൾ ഇത്രയ്ക്കും എന്തിക്ക് 17 വയസ്സരോണ്ട് എടുക്കട് എന്നുള്ള ചിന്ത ആ സ്വഹാബിമാർക്ക് വന്നിട്ടില്ല എന്നുള്ളതായിട്ട്. ഒരു കമ്മിറ്റി തിരഞ്ഞെടുക്കുമ്പോ അതിൽ വയസ്സന്മാർ മാത്രമല്ല ബാലക്കാരന്മാർ എന്താക്കണത്തിൽ കൂട്ടിയിട്ടുള്ള ഒരു കമ്മിറ്റി, ഒരു പള്ളി കമ്മിറ്റി ആവട്ടെ അല്ലെങ്കിൽ റായത്തെ ഏതെങ്കിലും ഒരു കമ്മിറ്റി ആക്കണമെങ്കിൽ ബാലക്കാരന്മാരെ കൂട്ടിയിട്ട് എന്താക്കണോ ഒരു കമ്മിറ്റി ആക്കണോ എന്നും കൂടി ഒരു പാഠം ഈ ചരിത്രം നിങ്ങൾക്ക് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പാട്ടിത്തുണ്ട്. അങ്ങനെ മഹാനായ ഉസാമ റളിയല്ലാഹു തആല അൻഹു എന്താക്കട് യുദ്ധത്തിന് വേനായിട്ട് പ്രിപ്പയർ ആക്കിയിട്ട് ഇങ്ങനെ പോണ്ട ടൈമുള്ളൂ മഹാനായ ഉസാമ റളിയല്ലാഹു തആല അൻഹു വണ്ടയുടെ മേലെ തെച്ചിരിക്കട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വണ്ടയുടെ ബല്ലി പിടിച്ചിട്ട് ചെറുപ്പിടാണ്ട് ഇങ്ങനെ നടന്നുകൊണ്ട് പോകും. അപ്പായിട്ട് ഉസാമ റളിയല്ലാഹു അൻഹു ചൊന്തു, യാ ഖലീഫത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ല അള്ളാഹുവിന്റെ റസൂലിന്റെ ഖലീഫ, ನಾನು 17 വയസ്സിലെ ചെറിയ ചെറുക്ക, നിങ്ങൾ 60 വയസ്സുള്ള മുതിർന്നതായ ഒരു സീനിയറായ ആള്, ನಾನು ഈ ഒണ്ടയുടെ മേലെ തെച്ചിട നിങ്ങൾ കീല് നടന്നുകൊണ്ടുള്ളാറ് ഇത് നക്ക് സമ കണ്ടോണ്ടില്ല, ನಾನು കീല് തേക്കിട നിങ്ങൾ എന്താക്കോറു ഒണ്ടല് തെക്കോറു നോക്കറ ഒരു തവാതു നോക്കറു വയസ്സന്മാരുള്ളതായ ഒരു ആദരം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചൊന്തു, നീ എന്താക്കണ്ട ഇല്ലിരണ്ട നിങ്ങൾ ഒണ്ടല് തെക്കോറു, ഞാൻ എന്താക്കട ഊറ ഉർത്തോളോ നടന്നുകൊണ്ട് പണ്ട്. അങ്ങനെ ഉസാമ റളിയല്ലാഹു തആല അൻഹു എന്താക്കട് ആയിരക്കണക്കിന് ആളുമാറുള്ള സ്വഹാബിമാരിക്കുമ്പോ ആ ചൂടുള്ള മറുഭൂമിയില് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വണ്ടിയുടെ ബല്ല് പിടിച്ച് ഇങ്ങനെ നടക്കുമ്പോ ഉസാമ റളിയല്ലാഹു അൻഹു കേക്കട്, അല്ല ഉസാമ നക്ക് ചെറിയൊരു ഹെൽപ്പാക്കു നിങ്ങളെ കൊണ്ടു തീരുവാ നോക്കൊരു കേക്കിടാറ്. മഹാനായ
അമീരുൽ മുഅ്മിനീന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പൂനെയിൽ വയസ്സുള്ള 60 വയസ്സിന്റെ ആള് പൂനെയിൽ വയസ്സുള്ള ബാലക്കാരുടെ കേക്കിട ഒരു റിക്വസ്റ്റ് നക്ക് മദീനത്തുക്ക് ഒരു ഉമർ ഖത്താബിടെ നക്ക് നിങ്ങൾ തരുവാറ എങ്ങനെ മദീനത്തിൽ നക്കതിൽ നിൽക്കുകവേനായിട്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം റെഡിയാക്കുകവേനായിട്ട് ഉമർ ഖത്താബിടെ നക്ക് നിങ്ങൾ തരുവാറ നിങ്ങളെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ തരുണ്ടു മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നോക്കൂ ആ ഒരു പ്രായം കൂടിയിട്ട് എന്താക്കിയിട്ടില്ല കേക്കാണ്ട് നിങ്ങൾ തറു ചെന്നിട്ട് കേക്കാണ്ട് ബലിച്ചിട്ടില്ല ഉമർ ഖത്താബ് പിന്നെന്താക്കി നക്കുന്ന ബാലക്കാരുടെ ഉമർ ഖത്താബിടെ നക്കുന്നു തറുവാറ നീങ്ങ എന്തേ മദീനത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം എന്തെങ്കിലും നിങ്ങളുടെ പോണ്ടാറല്ല യുദ്ധത്തിക്ക് പിന്നെ മദീനത്തിൽ ആറിയില്ല മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ സന്ദർഭത്തിലും അവിടെ ഒരുപാട് ഇസ്ലാമുടെ വെല്ലുവിളിച്ചുകൊണ്ടിരുന്ന ആളുമാരെന്ന ഒരു ടൈമും കൂടിയായിട്ടിത് അണ്ട് അബൂബക്കർ സിദ്ദീഖ് അതിരെ ഫേസ് ആക്കോത്തിൽ ഭംഗായിട്ടിത് ആ കാരണത്തിൽ എന്നൊക്കെ എന്താക്കറോ ഉമർ ഖത്താബിടെ തറു ചെന്നിട്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്താക്കട് ഉസാമ റളിയല്ലാഹു അൻഹു കേക്കട് അപ്പായിട്ട് ഉസാമ റളിയല്ലാഹു അൻഹു തന്നെ അമീറുൽ മുഅ്മിനീന ഖലീഫത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ആരെ നിങ്ങൾ എടുത്തോളൂ നിങ്ങൾ എത്ര ആൾ വേണ നിങ്ങൾ അത്ര എടുത്തോളൂ നോക്കോറോ ആ രൂപത്തിൽ തവാളുവായിട്ടുണ്ട് മഹാനായ ഉമർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹാബിമാർ അഹങ്കാരം ഇല്ലാണ്ട് കിബൂരില്ലാണ്ട് ആ രൂപത്തിൽ നടന്നത് ഞങ്ങൾക്കുള്ള മാതൃകാണ്ട് ഞങ്ങൾ കൂടി എന്താക്കണോ ഇതിൽ പഠിപ്പാട്ട് അപ്പോ ഏത് രൂപത്തിലാകുമ്പോൾ ഒരു യൂത്ത് ഒരു യങ്സ്റ്റേഴ്സ് യൂത്ത് പ്രതിഭട്ടനാക്കിയെങ്ക അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ പ്രതിഷേധിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു ബലമുണ്ട് എന്നുള്ളതായിട്ട് യൂത്ത് ഒരു പവർ എപ്പോഴും ഉണ്ട് എന്നുള്ളതായിട്ട് ആ രൂപത്തിലായിട്ടിരിക്കുമ്പോഴായിട്ട് നോക്കൂ ബദ്ർ യുദ്ധത്തിലായിട്ട് രണ്ട് ചെറിയ ബാലക്കാരന്മാർ മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ കുട്ടിട്ട് കേക്കിടാർ ചെറിയ രണ്ട് മക്ക 6 രണ്ട് സ്വഹാബിമാരായ രണ്ട് ചെറിയ മക്ക മഹാനായ സഅദ് റളിയല്ലാഹുവിന്റെ കാലിലോട് ഇങ്ങനെ കുട്ടിട്ട് കേക്കിടാറ് ഇതിൽ 6 അബൂജഹലാറുടെ നക്ക് നിങ്ങൾ കാട്ടാറാം ചെറിയ മക്ക ഇതിൽ 6 അബൂജഹലിന്റെ കാട്ടാറാം അപ്പൊ സഅദ് റളിയല്ലാഹുവിന്റെ കേക്കിട് എന്തിന് നിങ്ങൾ അബൂജഹല് ഇത്ര വലിയ മനുഷ്യരെ നീക്ക് എന്തിനാക്കോ തീര് എന്ന് കേൾക്കുമ്പോഴേക്കിട് ആ രണ്ട് ചെറിയ ബാലക്കാരന്മാരായ രണ്ട് സ്വഹാബിമാരെ ചൊല്ലാറ് സമിഅന അന്നഹു യുസബ്ബു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അബൂജഹൽ എന്ന മനുഷ്യന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എപ്പോ നോക്കിയെങ്കും പറഞ്ഞുകൊണ്ടിക്കിട് എപ്പോ നോക്കിയ റസൂലുള്ളാഹിയുടെ വേണ്ടാത്തതല്ല ചൊല്ലുകൊണ്ടിടുന്നങ്ങ വേറെ ആൾമാർ ചൊല്ലുതങ്ങ് കേട്ട അതുകൊണ്ട് ഈ അബൂജഹലിനെ നങ്ങന്താക്കട കൊള്ളുടാണ്ട് രണ്ട് ബാലക്കാരന്മാരായ സ്വഹാബിമാർ ചൊന്നറുണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പടിപാടുമ്പോ ആ രണ്ട് ബാലക്കാരന്മാര് സഅദ് റളിയല്ലാഹു അൻഹു കൂടെ ഇന്ന രണ്ട് ബാലക്കാരന്മാർ പൂനെയിലെ 20 വയസ്സിന് കീഴിലുള്ള രണ്ട് ബാലക്കാരന്മാർ അബൂജഹൽ എന്ന മനുഷ്യരെ വധിക്കിടാറ് എന്നിട്ട് ചൊല്ലാറ് ഹബീബായ തങ്ങളെ ആരെങ്കിലും ആ രൂപത്തിൽ ചെന്നെങ്കിൽ ഒരാളെ ഞങ്ങൾ ബാക്കി വെക്കാലെ ചെന്നിട്ട് അബൂജഹലിനെ കൊന്നത് രണ്ട് ചെറിയ ബാലക്കാരന്മാർ പഠിക്കണോ നിങ്ങൾ ഇസ്ലാമിന്റെ ചരിത്രം പഠിക്കണോ ദീനിക്ക് മേനായിട്ട് കരുത്ത് തന്നത് ദീനിക്ക് മേനായിട്ട് ശക്തിപ്പെടുത്തിയത് എല്ലാ ബാലക്കാരമാ ആ രൂപത്തിലാവണോ ഞങ്ങളെ മലറുള്ള ബാലക്കാരമാ നിങ്ങളെ യുദ്ധത്തേക്ക് പോലെ ചെന്നോണ്ടില്ല ഇൻഷാ അല്ലാഹ് നിങ്ങൾ യുദ്ധത്തേക്ക് പോണ് ഞങ്ങൾ ചെന്നോണ്ടില്ല എന്നാൽ ബാലക്കാര നാലകലാട്യാറ് കണ്ണൂർ ശാഖാടനുണ്ടല്ലേ അവിടെ ഏറ്റവും വലിയ ഉലമാ കോർഡിനേഷന്റെ വകയായിട്ട് ഈ സമുദായത്തെ വഖഫുടെ ബില്ലിനെ പാസാക്കിയതായ അള്ളാഹുവിന്റെ ദീനിനുള്ളതായ സ്വത്ത് അതിക്ക് വേനായിട്ട് കൈവച്ച ഫാസിസ്റ്റ് ഭരണമുണ്ടല്ലേ അങ്ങക്ക് വേനായിട്ട് ധിക്കാരത്തുക വേനായിട്ട് അങ്ങനെ അജണ്ടത്തെ ഒന്ന് തകർക്കുക വേനായിട്ട് 4 അഡ്യാറ് ശാഖ ഓടുവേനായിട്ട് അവിടെ വേനായിട്ട് മുസ്ലിം സമുദായത്തെ ബാലക്കാര എല്ലാരും ഒగ్గട്ടാവണോ ബാലക്കാര ഇസ്ലാമുടെ നിന്റെ കരുത്തുണ്ടല്ലേ നിന്റെ ശക്തി ഉണ്ടല്ലേ നിന്റെ പവർ ഉണ്ടല്ലേ 4 അഡ്യാറ് കണ്ണൂറുകളോട് നടക്കുമ്പോ നിന്റെ ഒരു സീറ്റ് വേനവിടെ നിക്ക് വേനായിട്ട് ഉലമാക്കള് വിളിക്കുമ്പോ ആലിമീങ്ങള് വിളിക്കുമ്പോ മഹാനായ തോക്കാ ഉസ്താദ് മഹാനായ മാനെ ഉസ്താദ് ഈ ജില്ലയുടെ പ്രഗത്ഭരായ ജണ്ട് ഖാദിമാറ് അങ്ങനെ ജണ്ട് നേതൃത്വത്തിൽ ഇൻഷാ അല്ലാഹ് 4 വഖഫ് ബില്ലെതിരായിട്ട് ഒരു പ്രതിഭടനം നടക്കുമ്പോ ഒരാളും ബാക്കി ആവണ്ട എല്ലാരും 4 ഓടി പോണോ എന്തിക്ക് വേനായി
സ്വത്തായിട്ട് ഓടിപ്പോളൂ. ഇത് അള്ളാഹുവിന്റെ സ്വത്തായിട്ട് വഖഫ് എന്നുള്ളത് ഓരോ തീരുമാനം പറൂ, ഓരോ തീരുമാനം ചൊല്ലുവാറ്. ബാബാര് പള്ളി പൊളിച്ചപ്പാ ഞങ്ങയെല്ലാം ഉണ്ടാതിച്ചില്ലേ, ആറ് നിസ്കരിക്കുക പോണ്ടാറ്. അവിടാണ് പള്ളി പോണ്ടില്ലല്ലേ, അവിടെ ജമാഅത്ത് നടക്കില്ലല്ലേ. എന്നാൽ പള്ളി ഞങ്ങളെ കൈവിട്ടില്ലേ. ഇനി ഭാരതത്തിലുള്ളതായ വഖഫ് സ്വത്തുകൾ ഞങ്ങൾ റെഡിയാവണോ, ആ പ്രതിഭട്ടണം ഞങ്ങൾ ബഗിയാവണോ. കാരണം ഓരോ മുസ്ലിം നാളെ അള്ളാഹു കേൾക്കൂ. അതുകൊണ്ട് നാളത്തെ അടിയാറ് ഗൗഡ ഓടണോ, എല്ലാരും ജുമാ കഴിഞ്ഞിട്ടൊന്ന് ഓടണോ. അതുകൊണ്ട് പാലക്കാരാ അള്ളാഹുടെ ദീനിക്ക് മേനായിട്ട് ഞങ്ങൾ യുദ്ധാക്കോ തീരെ. എന്നാലും ഞങ്ങൾക്ക് വേനായിട്ട് ആലിമീങ്ങ വിളിച്ചോണ്ടിരിക്കുമ്പോ ഒന്ന് പോണു പാലക്കാരാ. അങ്ങനെ സജ്ജനങ്ങളായ ഒരുപാട് മുഅ്മിനീങ്ങൾ ഉള്ളാറല്ലേ. എത്രയെത്ര പാലക്കാരമാ, എത്രയെത്ര നല്ല നല്ല പാലക്കാരമാ. സജ്ജനങ്ങളായ മുഅ്മിനീങ്ങളുടെ ശരീരം അല്ലാഹു എടുക്കുണ്ടല്ലേ. അല്ലാഹു എടുത്തുകൊണ്ട് വിശുദ്ധമായ ഖുർആൻ ചൊല്ലുമ്പോ കള്ള പ്രവാചകനായിട്ട് വന്ന ഒരു സന്ദർഭമുണ്ട്. നബി തങ്ങളെ വഫാത്തിൽ പിന്നെ ഒരു കള്ള പ്രവാചകൻ ഈ ദീനിക്ക് കടന്നു വേണ്ട. നാണ് നബി, അവസാനത്തെ നബി മുഹമ്മദ് അല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം നാണ് നബി ചൊന്നിട്ടു. മുസൈലിമത്തുൽ കദ്ദാബ് ചൊല്ല ഒരു മനുഷ്യനുണ്ടല്ലേ, മുസൈലിമത്തുൽ കദ്ദാബ് ചൊല്ല ഒരു മനുഷ്യനുണ്ടല്ലേ. അവനതാ പുതിയ ഒരു ദീനുമായിട്ട് കടന്നു വേണ്ട. നാൻ അവസാനത്തെ നബി, നന്നെ കൊണ്ട് വിശ്വസിക്കറോ. ഹബീബായ തങ്ങളെ വഫാത്തിന്റെ സന്ദർഭം കഴിഞ്ഞിട്ട് സുബ്ഹാന കുറെ ആളുമാരൊക്കെ കടന്നു പോയാറ്. അതിന് എതിരായിട്ട് ഒരു ബാലക്കാര കടന്നു വേണ്ട. അവനക്ക് എതിരായിട്ട് യുദ്ധത്തിന് വേനായിട്ട് മുസൈലിമത്തുൽ കദ്ദാബ് എതിരായിട്ട് ഒരു ബാലക്കാര കടന്നു പോണ്ടു. മഹാനായ ഹബീബുൻ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു അയാൾ മുസൈലിമത്തുൽ കദ്ദാബിനെ എതിർക്കുക പോയപ്പോ അവന്റെ കൂട്ടറായ ആളുമാറ്, ആ മുസൈലിമത്തുൽ കദ്ദാബിന്റെ കൂട്ടർമാരായ കുറെ ആളുമാറ് മഹാനായ ഹബീബ് ഇബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു പിടിക്കിടാറ്, അയാളെ ജയിലിൽ കിട്ടാറ്. എന്നിട്ട് സുബ്ഹാനല്ലാഹ് ഈ ഹബീബ് റളിയല്ലാഹു തആല അൻഹുവിൽ മുസൈലിമത്തുൽ കദ്ദാബ് കേക്കടാ. ആറ് പ്രവാചകൻ ചൊന്നെങ്ങാറ്, മുഹമ്മദ് ചൊന്നെങ്ങാറ്, ഇയാളെല്ലാം ചൊന്നു കൊടുക്കടോ. നബി തങ്ങളുടെ ജീവന ചര്യങ്ങളെല്ലാം ചൊന്നു കൊടുക്കടോ. എന്നിട്ട് ആ മനുഷ്യനെ കേക്കടാ, നാണ് ഒരു നബി, നാണ് ഒരു പ്രവാചകന്, നണ്ട് നിങ്ങൾ നമ്മുടെ ആറാട്ട് കേൾക്കുമ്പോ അയാള് ചൊല്ലു ഇന്ന ഫീ അദുനിൽ സമമാ. എന്തേ നിങ്ങൾ ചൊന്നോണ്ടുള്ളനക്കത് കേക്കില്ല. മുസൈലിമത്തുൽ കദ്ദാബ് കേക്കടാ, നാനൊരു നബീന്റെ ചൊന്നെങ്കിൽ നന്നെ നിങ്ങൾ നമ്പുടാറാ. അയാൾ ചൊന്തു ഇല്ല. ഇന്ന ഫീ അദുനിൽ സമമാ. നക്ക് നിങ്ങൾ എന്തിനാ കേട്ടോണ്ടില്ല. പാടം കേക്കടാ, അതശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ അല്ലാഹുവിന്റെ പ്രവാചകനുണ്ട് നിങ്ങൾ നമ്പുടാറാ. അയാൾ ചൊന്തു സയ്യിദ് റളിയല്ലാഹു അൻഹു അമ്മദേ നാ നമ്പുടെ. എന്നാൽ പിന്നെ കേക്കിട്, നാണ് പ്രവാചകന്, നാണ് നബി, നണ്ട് നിങ്ങൾ നമ്പുടാറാ. അപ്പോഴും അയാൾ ചെല്ല് ഇന്ന ഫീ ഉദുനിൽ സമമാ. നീ എന്തിനു ചൊന്നോണ്ടില്ലേ, നക്ക് കേട്ടോണ്ടില്ല. ഒരു കേക്കാത്ത രൂപത്തിലാക്കിട്ട് നീ എന്തിനു ചൊന്നോണ്ടില്ലേ, നക്ക് കേക്കില്ല. ഇങ്ങനെ ചൊല്ലുമ്പോ ആ മനുഷ്യന് ഭയങ്കര അർസബണ്ട്. മുസൈലിമത്തുൽ കദ്ദാബ് അർസബണ്ട്. എന്നിട്ട് അയാളെ ശരീരത്തെ എന്താക്കടാ, കെട്ടിവെക്കടാ. അയാളെ കെട്ടിവെക്കടാ. എന്നിട്ട് കേക്കടാ, നിക്കുന്ന നിങ്കുണ്ടല്ലേ, നാണ് നബി ചൊന്നെങ്കിൽ നിങ്ങൾ എന്റെ നമ്പുടാറാ. അയാള് ചൊല്ലു ഇന്ന ഫീ ഉദുനിൽ സമമാ. നീ എന്തിനു ചൊന്നോണ്ടുല്ലേ, നക്ക് കേട്ടോണ്ടില്ല. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ചൊന്ന കാരണത്തിലുണ്ടല്ലേ മഹാനായ ഹബീബിന് സയ്യിദ് റളിയല്ലാഹു തആല അൻഹു ആ കൈയുടെ ഒന്ന് മുറിച്ച് കളയിടാ. ജീവത്തിലിക്കുമ്പോ മഹാനായ സയ്യിദ് റളിയല്ലാഹു അൻഹു കൈയുടെ ഒന്ന് മുറിച്ച് കളയിടാ. എന്നിട്ട് കേക്കടാ, ഇപ്പൊ നിങ്ങൾ നന്റെ നമ്പുടാറാ, നാ നബി ചൊന്നെങ്കിൽ നിങ്ങൾ നമ്പുടാറാ. അപ്പോഴും മഹാനായ സ്വഹാബി ചൊല്ലു ഇല്ല ഇല്ല അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്
അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് ഇല്ല നാന നമ്പുല്ല നന്റെ നബി പ്രവാചകണ് നന്റെ റസൂൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ അതല്ലാണ്ട വേറെ ഒരു നബിയില്ല. ആ സയ്യിദ് റളിയല്ലാഹു അൻഹു ചൊല്ലുമ്പോ അയാളെ തൊടയുടെ ഭാഗത്തെ ഇറച്ചി ഒന്ന് പറിച്ചെടുക്കടോ. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. അയാളെ ശരീരത്തെ ഓരോ ഭാഗത്തെ ഇറച്ചിട്ടിങ്ങനെ മുറിച്ചെടുക്കുമ്പോ ചോരലും മുങ്ങി കുളിച്ച മഹാനായ ഹബീബ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു ഈ ലോകത്തോടെ വിട പറഞ്ഞു പോണ്ടു, ഈ ലോകത്തോടെ വഫാത്തായി പോണ്ടു. അങ്ങനെ മുഅ്മിനീങ്ങളെ എത്ര സ്വഹാബിമാരല്ലേ, എത്ര സ്വഹാബിമാരല്ലേ അള്ളാന്റെ ദീനികവനായിട്ട് ഷഹീദായ ഈമാന പണയം വെക്കാത്ത ആളമാറ് അങ്ങക്ക് റസൂൽ ചൊന്നെങ്കിൽ ഹരിയായിട്ടുണ്ട്, അങ്ങക്ക് നബി ചൊന്നെങ്കിൽ ഏറ്റവും വലിയ ഇഷ്ടമായിട്ടുണ്ട്. അങ്ങക്ക് അള്ളാന്റെ ദീന് ചൊല്ലുമ്പോ ആവേശം നോയിന്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടു പോയേ നല്ല നല്ല സ്വഹാബിമാരല്ലേ അങ്ങെല്ലാം ബാലക്കാരമാറായിട്ടിന്നാറ്. അങ്ങ് നബി തങ്ങാ ചൊല്ലുമ്പോ ഒരു ലഹരി, അങ്ങ് നബി തങ്ങാ ചൊന്നെങ്കിൽ ഒരു ഭ്രാന്തായിട്ടുണ്ട്. ഭ്രാന്തെന്ന് നീനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബ് അങ്ങാനെൻ്റെ മുഹബ്ബത്ത് കല്ലിനാലെരിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബ് അങ്ങാനെൻ്റെ മുഹബ്ബത്ത്. അങ്ങനെ മുഹബ്ബത്ത് ലഹരിയുമായിട്ട് ഹബീബായ തങ്ങ മാത്രമേ നക്കുള്ളേ, നബി തങ്ങ മാത്രമേ നന്റെ ജീമാ ചൊന്നിട്ടോ. എല്ലാ സ്വഹാബിമാർ നബി തങ്ങളെ മുട്ട കടന്നു പോകുമ്പോ മഹാനായ ബിലാൽ ഇബ്നു റബാഹ് ഇസ്ലാമിലെ ഏറ്റവും കറുത്തനായ മനുഷ്യന്, ഏറ്റവും കറുത്തനായ മനുഷ്യന് ബിലാലിനെ പോലെ ഒരു കറുത്ത മനുഷ്യൻ ലോകത്ത് കാണുക സാധിക്കാല. അങ്ങനെ കറുത്ത ബിലാലുണ്ടല്ലേ, ആ ബിലാൽ റളിയല്ലാഹു അൻഹു അയാളെ യുവത്വം എന്തികവനായിട്ട് ചെലവാക്കിയത്, അയാള് ദീനികവനായിട്ട് ചെലവാക്കിയേ, അയാളെ ബാലക്കാരമുള്ള ടൈമുള്ളോ അല്ലാണ്ട് ദീനികവനായിട്ടല്ലേ അയാള് വന്നത്. അടിമയായിട്ട് ഇന്ന് ബിലാല് ഹബീബായ തങ്ങളെ കൊണ്ട് വിശ്വസിച്ച കാരണത്തില് സുബ്ഹാനല്ലാഹ് ആ ബിലാൽ റളിയല്ലാഹു അൻഹു നിറങ്കെട്ട ഉമയ്യത്ത് ചൊല്ല അയാളെ യജമാനോ അയാളെ ഞെഞ്ഞികൊരു കള്ള് വെച്ചിട്ട് ദീൻ ഇസ്ലാമിയുടെ പർത്ത് പറഞ്ഞോണ്ട് ചൊന്നപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു ചൊന്നത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏത് പ്രയാസം വരുമ്പോ, ഏത് പ്രശ്നങ്ങൾ വരുമ്പോ ഈമാന്റെ പണയം വെച്ചിരണ്ട, ഈമാന്റെ പണയം വെച്ചിരണ്ട. ഏക ഇലാഹനായ അല്ലാഹു അല്ലാത്ത ഒരു ഇലാഹുമില്ല എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഈമാണ് വേണോ. ആ ബിലാൽ റളിയല്ലാഹു തആല അൻഹുടെ നെഞ്ഞികൊരു കല്ല് വെച്ചപ്പോ ഏറ്റവും ദിന്നമുള്ള ഒരു കല്ല് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ഞിക്ക് വെച്ചപ്പോ ഈമാന് പതറില്ല. അങ്ങനെ ഉള്ള ഈമാൻ ഞങ്ങളതാവണോ. നിറങ്കെട്ട ഉമയത്ത് യജമാനൻ ഏറ്റം നരകിപ്പിച്ചു മതമാറി വരാ, കിടത്തിയും പൊള്ളുന്ന മരുമണ്ണിൽ ഏറ്റം കനമുള്ള കരിങ്കല്ല് തിരുനെഞ്ചിൽ ഒരു ലേശം ചലിച്ചില്ല ഈമാനും വീണ്ടും ഉറപ്പിച്ചു മുഴിഞ്ഞല്ല അഹദെന്ന് പാടി ബിലാൽ എന്ന പൂങ്കുയിലെ പണ്ട് പാവനദീനും തേനിശലേ കാട്ടിലകും കുഫർ കൂട്ടത്തിലെ പുണ്യ കലിമത്തുറപ്പിച്ച പൂങ്കരലേ ആരുവായി പാടുന്ന ബിലാൽ റബാഹ് റളിയല്ലാഹ്, ആരുവായി പാടുന്ന ബിലാൽ റബാഹ് റളിയല്ലാഹ്. ആ ബിലാൽ റളിയല്ലാഹു അൻഹു ചൊല്ലു നബിയേ നാനൊരു അടിമയല്ല നബിയേ, നാൻ കറുത്ത അടിമയല്ല നബിയേ. എങ്ങനെ നബിയെ ദീനികവേനായിട്ട് നാണ് പറഞ്ഞോണ്ട് ചൊല്ലുമ്പോ മഹാനായ സൽമാൻ റളിയല്ലാഹുവിന്റെ കൈപിടിക്കിട്. എന്നിട്ട് ചൊല്ലു ബിലാല് കറുത്തവനും വെളുത്തവനും ദീനും ഒന്ന് ബിലാല്. ആ ബിലാൽ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ
സ്വർഗം കരസ്ഥമാക്കില്ലേ? എന്ത് ഗവേനായിട്ട് അയാളെ ജീവിതം യുവത്വത്തുള്ളത്, അയാളെ ബാലക്കാരായിട്ടിരിക്കുമ്പോ, അയാളൊരു യുവത്വത്തിലിരിക്കുമ്പോ അല്ലാഹ് ഗവേനായിട്ടല്ലേ ദീനിടെ ചെലവഴിച്ചെങ്ക. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വഫാത്തായ സന്ദർഭത്തില് ബിലാൽ റളിയല്ലാഹു അൻഹു തീരുമാനെടുക്കട്, ഇനി മദീനത്തിൽ നബി ഇല്ലാത്ത മദീനത്തിൽ നാണില്ല. നോക്കൂ, അങ്ങനെ മുഹബത്ത് നോക്കൂ, നബി തങ്ങളുള്ള ഫിർസ നോക്കൂ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചൊന്തി എന്തിരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ വഫാത്തായപ്പ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചൊല്ലു എന്തിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഇല്ലാത്ത മദീന വിട്ടിട്ടു ഇനി ഞാൻ എവിടേക്ക് പോണ്ടില്ല. നബി തങ്ങ ഇല്ലാത്ത മദീന വിട്ടിട്ടു ഇനി ഞാൻ എവിടേക്കും പോണ്ടില്ല. പക്ഷെ ബിലാൽ റളിയല്ലാഹു അൻഹു ചൊന്നേ നബി ഇല്ലാത്ത മദീനത്തിൽ ഇനി നാണില്ല. നോക്കൂ, ജണ്ടാലെ മുഹബത്ത് നോക്കൂ. പിർസ ഒന്നേ ജണ്ടാലുക നബിലുള്ള പിർസ ഒന്നേ. അബൂബക്കർ സിദ്ദീഖ് ചൊന്തിದ್ರೆ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചൊന്തു ഇനി മദീനത്തിൽ നബി ഇല്ലാത്ത മദീന വിട്ടിട്ട് നാൻ എവിടേക്കും പോണ്ടില്ല. ബിലാൽ റളിയല്ലാഹു അൻഹു ചൊന്തു ഇനി നബി ഇല്ലാത്ത മദീനത്തിൽ നാണില്ല. ഓടിപ്പോണ്ടു മദീനത്തിൽ റസൂലുള്ളാഹി ഇല്ലാത്ത മദീന നക്കെന്തിക് അതാ ബിലാൽ റളിയല്ലാഹു അൻഹു ഓടിപ്പോണ്ടു. സുബ്ഹാനല്ലാഹ്. പിന്നെ ബിലാൽ റളിയല്ലാഹു അൻഹു മദീനത്ത് കടന്നു വന്നതപ്പാ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലം കഴിഞ്ഞിട്ട് പിന്നെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തിലായിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു കിനാവ് കാണ്ട്. ആരെ കിനാവ് കാണ്ട്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവ് കാണ്ട്. എന്ത് ബിലാലേ മറന്നാറ ബിലാലേ, നന്നെ മറന്നാറ ബിലാലേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ കേക്കട ബിലാലേ, നന്റെ മറന്നമാ ബിലാലേ, ഒന്ന് മദീനത്തേക്ക് ബറു ബിലാലേ, നിങ്ങളെ ഭാഗൊന്ന് കേക്കോകൂ, നിങ്ങളെ ഭാഗൊന്ന് കേക്കോകൂ. മദീനത്തെ അൻസാരിക കാത്തോണ്ടുള്ള ബിലാലേ. ഇതാ ബിലാൽ റളിയല്ലാഹു അൻഹു യസർത്താവോടു ഓടിപ്പോണ്ടു. അതേ ഉറക്കടച്ചിട്ട് ഓടിപ്പോണ്ടു. മുഖ കൽകൂ നിന്നിട്ടില്ല, ഡ്രസ് പാക്കാക്കൂ നിന്നിട്ടില്ല. നേരെ ഓടിപ്പോണ്ടു. എവിടേക്ക്? മദീനത്തേക്ക് പോണ്ടു. കാരണം എന്തേ? വിളിച്ചതാറ് നന്റെ ഹബീബല്ലേ. നേരെ ഓടിപ്പോണ്ടു ബിലാൽ റളിയല്ലാഹു അൻഹു. കിലോമീറ്റർ കണക്കിൽ ഓടിപ്പോണ്ടു. എത്രമാ ഗുഡ്ഡങ്ങളെ കടന്നു പോണ്ടു, മറുഭൂമി താണ്ടി പോണ്ടു. ഇതാ മദീനത്തിലെത്തറ്. സുബ്ഹാനല്ലാഹ്. ബിലാൽ റളിയല്ലാഹുവിന്റെ ബാങ്ക് കേൾക്കുകയായിട്ട് എത്രമാ വർഷം കഴിഞ്ഞിട്ടല്ലേ ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കൊടു. സുബ്ഹാനല്ലാഹ്. എത്രമാ വർഷം കഴിഞ്ഞിട്ട് മദീനത്തിലൊരു സുന്ദരമായ ബാങ്ക് കേൾക്കട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ബിലാൽ റളിയല്ലാഹുവിന്റെ ബാങ്ക് സ്വാമിമാരെല്ലാം ഓടി വണ്ടാറ്, എല്ലാരും ഓടി വണ്ടാറ്. കാരണം എന്തേ? എത്രമാ വർഷം കഴിഞ്ഞിട്ടല്ലേ ബാങ്ക് കേട്ടോണ്ടില്ലേ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. എല്ലാം ഓടി വരുമ്പോ ബിലാൽ റളിയല്ലാഹുവിന്റെ ബാങ്ക് ഇങ്ങനെ തുടങ്ങുമ്പോ അശ്ഹദു അന്ന മുഹമ്മദൻ, അശ്ഹദു അന്ന മുഹമ്മദൻ തീർല. ബിലാൽ റളിയല്ലാഹു അൻഹു മുണ്ടകാവുള്ള. കാരണം നബി ഇല്ലാത്ത മദീനമല്ലേ. ഹബീബിയുടെ ചാരത്ത് വെച്ചിട്ട് ബിലാൽ റളിയല്ലാഹുവിന്റെ ബാങ്ക് അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹി എന്ന് ചൊല്ലുകൊള്ള ശക്തി മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ഇല്ല, ഇല്ല, ചൊല്ലുകാവുള്ള. സുബ്ഹാനല്ലാഹ്. അതേ മദീനത്തെ പള്ളി മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ബോധരഹിതനാവുടു. അശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലുക ബിലാലക നാം അറിഞ്ഞോണ്ടില്ല. കാരണം ഹബീബായ തങ്ങ ഇല്ലാത്ത
ഇല്ലാത്ത മദീനത്തിലല്ലെന്നാണുല്ലേ അങ്ങനെ ഉള്ള ഈമാനൊന്നും ഞങ്ങളുണ്ടാ ബാലക്കാറ പള്ളിയിലൊന്ന് സ്വലാത്താവുമ്പോ ആ സ്വലാത്തിലൊന്ന് ദക്കകുള്ള പുരുഷത്വ ഞങ്ങൾ കൊണ്ടാ എല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ വെള്ളിയാസരണ്ടൊന്ന് സൂറത്തുൽ കഹ്ഫ് ഓതുകോ 4 പരിശുദ്ധമാക്കപ്പെട്ട വെള്ളിയാസല്ലേ ഒരു സൂറത്തുൽ കഹ്ഫ് ഓതുകോ ബാലക്കാറ റെഡിയുള്ളാര ബാലക്കാറ എപ്പ പള്ളിക്ക് വേണ്ട ഇമാമ സബ്ബിസ്മ റബ്ബിക സൂറത്ത് ഓതുമ്പോ സുബ്ഹാനല്ലാഹ് ثم لا يموت فيها ولا يحيا എന്ന അധ്യാപനം പുറമ്പോ വന്നിട്ട് കൈകെട്ടാറ് സലാം ഈറ്റപാട് ഓടിയ പോണ്ടാറ് ആ ദുആക നിക്കുള്ള പുരുഷത്തില്ല ഖുതുബ കേൾക്കുള്ള പുരുഷത്തില്ല സൂറത്തുൽ കഹ്ഫ് ഓതുക പുരുഷത്തില്ല ആ രൂപത്തിൽ ഞങ്ങളെ ബിസിയായ ഷെഡ്യൂൾ വരുമ്പോ ബാലക്കാറ ഇതെല്ലാം ദീനിക വേനായിട്ട് യുദ്ധം ചെയ്ത മഹാന്മാരായ സ്വഹാബിമാർ അല്ലാഹുവിന്റെ ദീനിക വേനായിട്ട് ശക്തിപ്പെടുത്തിയ മഹാന്മാർ കണ്ടില്ലേ മഹാനായ സഅദ് ഇബ്നു മുആദ് അല്ലാഹുവിന്റെ റസൂലുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വഹാബി മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു അയാൾ ഇസ്ലാം സ്വീകരിച്ചത് 30ാമത്തെ വയസ്സിൽ ശ്രദ്ധിക്കൂ ഇസ്ലാം സ്വീകരിച്ചത് 30ാമത്തെ വയസ്സിലായിട്ട് ഇത് സഅദ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചത് മുസ്ലിമായി വഫാത്തായത് 35ാമത്തെ വയസ്സ് 5 വർഷം ദീനില് 5 വർഷം ഇന്നിട്ട് ഈ ലോകത്തേക്ക് ചരിത്രം കാട്ടി തന്നത് മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു വിളിക്ക് ഉത്തരം കൊടുത്തു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അയ്മക്ക് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ ഈ പള്ളിയുടെ ഖിദ്മത്തിന്റെ ബറക്കത്ത് കൊണ്ടിട്ട് അല്ലാഹു അയ്മയുടെ ഖബർ ജീവിതം അല്ലാഹു വിശാലമാക്കി കൊടുക്കട്ടെ അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ അല്ലാഹു ഖബർ ജീവിതം അല്ലാഹു വിശാലമാക്കി കൊടുക്കട്ടെ അപ്പോൾ നല്ല ഒരു സഹായ ഇൻഷാ അല്ലാഹ് നിങ്ങൾ കൊടുക്കൂ മഹാനായ സഅദ് ഇബ്നു മുആദ് لا إله إلا الله ദാഹമൗതത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുന റബ്ബന ലാ ഇലാഹ ഇല്ലല്ലാഹ് റസൂലുള്ളാഹ് പടച്ചവനെ ബദരീങ്ങളെ കാവല് തരണേ അല്ലാഹ് ആ ബദരീങ്ങളെ സഹായം നൽകണേ അല്ലാഹ് ആ ബദരീങ്ങളിൽപ്പെട്ട ആളായ മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു ആരാധിക്കണാറ് ബദരീങ്ങ അന്ന ദുആ മുസ്തജാബുൻ ഇൻദ ദിക്രിൽ അസ്മാഇ അഹ്ല ബദരീ ബദരീങ്ങളെ പേരെടുത്തിട്ട് ആരെങ്കിലും ദ്വാരന്നെങ്കിൽ ആ ദുആക്ക് ഉത്തരവുണ്ടോ നബിയുനാ റസൂലുള്ളാഹി അങ്ങനെ ഉള്ള ബദരീങ്ങളിൽപ്പെട്ട മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാം സ്വീകരിച്ചത് 30ാമത്തെ വയസ്സിൽ ഇസ്ലാം സ്വീകരിച്ചെങ്കിലോ 35ാമത്തെ വയസ്സിലായിട്ട് സഅദ് റളിയല്ലാഹു അൻഹു വഫാത്തായി പോണ്ടേ സുബ്ഹാനല്ലാഹ് ഏറ്റവും 5 വർഷം കൊണ്ടിട്ടു ഇതിഹാസത്തെ ചരിത്രമേ ബദലാക്കിയത് മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു ഒർനാല ബദർ യുദ്ധത്തിൽ ഇങ്ങനെ കടന്നു പോകുമ്പോ ആ ബദർ യുദ്ധത്തിൽ ഇങ്ങനെ രണരാഗത്ത് വേനായിട്ട് കടന്നു പോകുമ്പോ അല്ലാഹുവിന്റെ റസൂൽ എല്ലാ സ്വഹാബിമാരുടെ കേൾക്കുന്ന സ്വഹാബത്തെ യുദ്ധത്തിൽ നഗവൊന്ന് കടന്നു പോണ കാരണം ശത്രുക്കൾ ഭാരി അർസത്തിലുള്ളാറ് അരിച്ചു കൊടുത്തെങ്കിൽ ബലിച്ചു കൊടുക്കുവാറ് അത്രയും പകയുള്ള കൂടെ ഒരുപാട് ശത്രുക്കൾ ഉള്ളാറല്ലേ യുദ്ധത്തിൽ നങ്ങ പോണാണ്ട് കേൾക്കുമ്പോ ഹബീബായ തങ്ങളെ സമാധാനിപ്പിച്ചത് മഹാനായ സഅദ് ഇബ്നു മുആദ് ആ സഅദ് റളിയല്ലാഹു അൻഹു ചൊല്ലു നബിയേ പേടിക്കണ്ട നബിയേ ഞങ്ങ ഉള്ള നബിയേ യുദ്ധത്തിക്ക് ഞങ്ങ പണ്ട നബിയേ നിങ്ങ ഈ ടെന്റിൽ ഇതെക്കൊറു നബിയേ ഊടകാട് ടെന്റ് ഉണ്ടല്ലേ നബിയേ നിങ്ങ ഊടെ റെസ്റ്റ് എടുക്കൊറു നബിയേ യുദ്ധം ഞങ്ങാക്കി പണ്ട നബിയേ ചൊന്നിട്ട് നബി തങ്ങൾക്ക് ധൈര്യം കൊടുത്തത് മഹാനായ സഅദ് ഇബ്നു മുആദ്
റസൂലുള്ളാഹിക്ക് ധൈര്യം കൊടുത്തത്. യുദ്ധമെല്ലാം തീർന്നു പോണ്ടു. ഒന്നാല് മഹാനായ സഅദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചായിട്ട് കേട് ഹബീബായ തങ്ങ ചെന്ന സ്വഹാബത്തെ ഈ പള്ളിക്ക് ഒരാളെ കടന്നുകൊണ്ട് അയാള് പറയുമ്പോ നിങ്ങൾ എഞ്ചി നിൽക്കണോ, അയാള് പറയുമ്പോ നിങ്ങൾ ബഹുമാനിക്കണോ. അപ്പ കടന്നു വന്നത് മഹാനായ സഅദ് ഇബ്നു മുആദ്. ആ സഅദ് റളിയല്ലാഹു അൻഹു ലീഡറായിട്ട് പരിചയപ്പെടുത്തിയത്. എന്നിട്ട് സ്വഹാബിമാർ ചൊന്നാറ്, നബിയേ മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറഞ്ഞു പോയിട്ട് നബിയേ, സഅദ് റളിയല്ലാഹു അൻഹു വഫാത്തായിട്ട് നബിയേ. ഇന്നാ ലില്ലാഹ്. അള്ളാന്റെ റസൂലിനെ കണ്ണൊന്ന് നിറങ്ങി പോണ്ടു. റസൂലുള്ളാഹിയുടെ ജണ്ട് കണ്ണിൽ ഇങ്ങനെ തന്നെ ഒഴുകിവണ്ട്. കാരണം എന്തേ? റസൂലുള്ളാഹിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വഹാബി മഹാനായ സഅദ് ഇബ്നു മുആദ്. ആ സഅദ് റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോ അള്ളാന്റെ റസൂൽ ഇങ്ങനെ മയ്യത്ത് കൊമ്പോകുബേനായിട്ട് ഇതാ സഅദ് റളിയല്ലാഹു അൻഹു ഔത്തുകുബണ്ട്. എന്നിട്ട് മയ്യത്ത് റസൂലുള്ള ഇങ്ങനെ കുഞ്ചിന് മയ്യത്ത് കട്ടിങ്ങനെ പോകുമ്പോ മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു മയ്യത്ത് കൊമ്പോകുമ്പോ അള്ളാന്റെ റസൂല് തന്റെ കൊമ്പൻ വിരൽ കൊണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടുണ്ട്. കൊമ്പൻ വിരൽ ഇങ്ങനെ നടന്നുകൊണ്ടുണ്ട്. സ്വഹാബിമാര് കേട്ടാറ്, നബിയേ കാലുമീട്ട് നമ്പലുണ്ട് നബിയേ, കാല് എന്തെങ്കിലും മുള്ളുകുത്തിത്ത നബിയേ, കാല് എന്തെങ്കിലും നടക്കുകാവില്ല നബിയേ. അപ്പൊ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലു, ഇല്ല സ്വഹാബ, ഈ സഅദ് റളിയല്ലാഹു അൻഹു മയ്യത്ത് എടുത്തോണ്ട് വരുകവേനായിട്ട് അല്ലാഹുവിന്റെ ആകാശത്തെ 70,000 മലക്കുമാർ ഭൂമിക ഇറങ്ങിടാറ്. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല 70,000 മലായികത്തിങ്ങ ഇതാ ദുനിയാവോ ഇറങ്ങിടാറ്. ആറ് മയ്യത്ത് 35 വയസ്സുള്ള ഒരു ബാലക്കാര മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല മയ്യത്ത് കൊമ്പോകുമേനായിട്ട് 70,000 മലക്കുമാർ ബന്ധനാറ് സ്വഹാബ. ആ മയ്യത്ത് പൊടിക്കുകമേനായിട്ട് അങ്ങ് തിക്കും തറക്കാക്കിക്കൊണ്ടുള്ളാറ്. അങ്ങനെ ഉള്ള സഅദ് റളിയല്ലാഹു അൻഹു, ആ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിത ബാലക്കാര ഞങ്ങൾക്ക് മാതൃകാവണോ. നാളെ ഞങ്ങൊന്ന് മരിച്ചെങ്കിൽ ഞങ്ങളൊന്ന് മയ്യത്ത് കൊമ്പോകുമ്പോ ഒരു 30 അല്ലെങ്കിൽ ഒരു 40 ആള് മാറി ഞങ്ങളെ നല്ലത് ചൊല്ലണോ, നല്ലത് ചൊല്ലണോ. കണ്ടില്ലേ സൂറൽപാടി നൗസാദ് ഹാജി മരിച്ചപ്പാ എത്ര ആളല്ലേ ഒരുമിച്ച് കൂടിയത്? 40-45 വയസ്സുള്ള ഒരു ബാലക്കാരല്ലേ, അല്ലാഹുവിന്റെ ദീനിക്ക് വേണമായിട്ട് ഏറ്റവും ചെലവഴിച്ച ആളല്ലേ. അയാളൊന്ന് മരിച്ചപ്പാ ഇന്നും എല്ലാരും അയാളെ സ്മരിച്ചുകൊണ്ടുള്ളാറ്. അയാള് വലിയ തങ്ങൊന്നല്ല, വലിയ വലിയൊന്നല്ല, വലിയ ആലിമൊന്നല്ല. എന്നാലും സൂറൽപാടി പള്ളിയില് ആയിരക്കണക്കിന് ആളുമാർ അവിടെ നിറഞ്ഞു നിൽക്കുള്ള കാരണ, ബെൽത്തങ്കടെ ദാറുസലാം സ്ഥാപനങ്ങൾ നിറഞ്ഞു നിൽക്കുള്ള കാരണ ആ നൗസാദ് ഹാജിരി ജീവന ഏത് രൂപത്തിലിന്ത്, ഏത് രൂപത്തിൽ അയാളെ ജീവന ഇന്ത്. എത്രമാ പാവപ്പെട്ടങ്ങളെ സഹായിച്ചങ്ങള്, എത്രമാ പാവപ്പെട്ട നന്റെ പെങ്ങള് ചൊന്നിട്ടൊരു ചാരിറ്റി ആക്കിയിട്ട് പാവപ്പെട്ട 35-40 വയസ്സ് മങ്ങിലാവാത്ത പെണ്ണടെ മങ്ങിലാക്കി കൊടുത്തത് ആ നൗസാദ് ഹാജിരെ പോലത്തെ ബാലക്കാരന്മാരല്ലേ. അങ്ങനാവണോ, അങ്ങനാവണോ. മരിച്ചണ്ട് കണ്ടു ഒരു നാളാള് നല്ലത് ചൊല്ലണോ. അങ്ങനെ ഒരു ജീവന് ഞങ്ങളതായിട്ട് മാറണോ. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ടാക്കിയ ഹദീസ് കാണാ. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ടാക്കട്. ഇതൊരു ഹദീസ് ചിന്തിക്കണ, എനിക്കതൊരു ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊന്നെതിരെ മഹാനായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തത് കൊണ്ടുണ്ട യാതിൽ അലന്നാസി സമാൻ, നന്റെ ഉമ്മത്തിക്ക് അവസാനമത്തെ കാലഘട്ടത്തിൽ ഒരു കാലം പറയുണ്ടു. നബിയുനാ റസൂലുള്ളാഹി അവസാന കാലഘട്ടത്താവുമ്പോ ഒരു വിഭാഗം പറയുണ്ടു. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയുള്ള വിഭാഗ? ലൻ യുറബ്ബിയ അഹദുകും ജറുൽ ഖൽബ്. ഹബീബായ തങ്ങൾ ചൊന്ന ഹദീസ് നോക്കറോ. ലൻ യുറബ്ബിയ അഹദുകും ജറുൽ ഖൽബ് ഔ ഖിൻസി ഖൈറുൽ ലഹു അൻ യുറബ്ബിയ വലദാ. ഉമ്മമാരെ, ബാപ്പമാരെ,
ചിലപ്പോ നിങ്ങളെ മക്കളെ കുറിച്ച് നിങ്ങൾ ചൊന്നതായിരിക്കോ, നിങ്ങളെ മക്കളെ കുറിച്ച് താങ്ങുകാവാത്ത രൂപത്തിൽ നിങ്ങൾ ബാധിതപ്പെട്ട് ചിലപ്പോ ചൊന്നിട്ടിക്കുവാറ്, അല്ലെങ്കിൽ ഇവന്റെ കാലത്തെ ആളുമാറ് ചൊല്ലുമാറ്. എങ്ങനെ കൊണ്ടുണ്ട അള്ളാന്റെ റസൂല് പടിപാട്ടിയത്, ഞങ്ങളെ നായ ഉണ്ടല്ലേ, കടിക്കര നായ ഉണ്ടല്ലേ, ആൽമാരെ കണ്ടെങ്കിൽ കുറച്ചുകൊണ്ട് പണ്ട് നായ ഉണ്ടല്ലേ, ആൽമാരെ കണ്ടെങ്കിൽ വതല ഇത്തപാട്ടിയവന്റെ പിരാത നായ ഉണ്ടല്ലേ, അതിന് ഉദാഹരണാക്കിട്ട് അല്ലാഹുവിന്റെ റസൂൽ നമുക്ക് പടിപാടി തണ്ടത്. അയ്യുറബിയ വലതാ, രണ്ട് മോനുള്ളല്ലേ, ഉമ്മമാരെ ബാപ്പമാരെ 18 വർഷം 20 വർഷം 20 വിചാരിച്ച നിന്റെ ബാലക്കാറായ മോനുള്ളല്ലേ, അവന്റെ കുറിച്ച് നിങ്ങൾ ചൊന്നതായിരിക്കോ. എങ്ങനെ കുത്തുണ്ടോ ആ കാലഘട്ടത്തെ ആളുമാറ് തന്റെ മക്കളെ കുറിച്ച് ചൊല്ലുവാറ്. എങ്ങനെ ചൊല്ലുവാറ്? ഖിയാമത്ത് നാളാവുമ്പോ 1000 മോശമായ മക്കം പെറുമാറ്. നന്റെ മോളുള്ളല്ലേ, അല്ലെങ്കിൽ നന്റെ മോളുള്ള ആളല്ലേ, 15 വർഷമാ 25 വർഷമാ ബൽത്തിയ തന്റെ മോളുള്ള ആളല്ലേ, ഈ മോണ്ടമാ ഈ മൂലമാ ബലത്തറാണ പിരാന്തനായുടെ മീട്ട് നാണ് ബലത്തിരങ്ക് നക്കെത്രമാ ഖൈറായിട്ടുണ്ട്. നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപാടി തരുമ്പോ എന്തുകൊണ്ടങ്ങനെ ചൊല്ലുകൊള്ള കാരണ, ആധുനിക ന്യൂ ജനറേഷന്റെ ഇന്നത്തെ ബാലക്കാരമാറ് എല്ലാരും കള്ളുകുടിയന്മാരായി മാറിയോണ്ടുള്ളാറ്, കഞ്ചാവിടെ അഡിക്റ്റ് ആയിട്ട് മാറിയോണ്ടുള്ളാറ്, ലഹരിയുടെ ഉപകരണത്തിന് എഡിക്റ്റ് ആയോണ്ടുള്ളാറ്, MDMA പോലത്തെ മാരകമായ ലഹരിക്ക് എഡിക്റ്റ് ആയോണ്ടുള്ളാറ്. എന്തിക്ക് ചൊല്ലണോ, റമദാനിൽ പോലും കൊക്കൈൻ അടിച്ചിട്ട് MDMA അടിച്ചിട്ട് നശലിന്ന എത്രമാ വീഡിയോ നാണും നിങ്ങളും നോക്കി ഞങ്ങളെ. കഴിഞ്ഞ നാളെ കേരളത്തില് സുബ്ഹാനല്ലാഹ് പെരുന്നാളുണ്ട് സുബൈക്ക് 2 ബാലക്കാരന്മാരോ 2 ബാലക്കാർത്തിമാരോ ഇതാ ഒരു ലോഡ്ജിൽ കിട്ടില്ലേ. എങ്ങനെ കിട്ടിയത്? പെരുന്നാളുണ്ട് സുബൈക്ക് അണ്ട് ചങ്ങായിയുടെ ഔത്തുക പോണ്ട ചെന്നിട്ടു 2 ബാലക്കാരന്മാർ 2 ബാലക്കാർത്തിമാര് കേരളത്തിലുള്ള ലോഡ്ജിൽ കിട്ടി പോണ്ടില്ലേ. MDMA അടിച്ചിട്ടില്ല, ലഹരിക്ക് എഡിക്റ്റ് ആയിട്ടുള്ള. സുബ്ഹാനല്ലാഹ്, ഇണ്ട് ഒരുപാട് പേര് കള്ളുകുടിയന്മാരായിട്ട് ഗാഞ്ചത്തെ എഡിക്റ്റ് ആയിട്ട് എത്രമാ നിങ്ങളെ സമുദായത്തിലില്ലേ. ഒന്ന് വാട്സാപ്പ് ഗ്രൂപ്പ് എടുത്ത് നോക്കറോ, നിങ്ങളുള്ളതായ സോഷ്യൽ മീഡിയയിലുള്ള മെസ്സേജ് നോക്കറോ, അല്ലെങ്കിൽ ദൈനംദിന ന്യൂസ് പേപ്പർ നോക്കറോ, അല്ലെങ്കിൽ യൂട്യൂബിൽ വേണ്ട ഏതെങ്കിലും ന്യൂസ് നോക്കറോ. എത്ര മുസ്ലിം നാമധാരികളായ ആളുമാറ്, എത്ര നല്ല നല്ല പേരുള്ള ബാലക്കാരന്മാര്, നല്ല താടി വെച്ച ബാലക്കാരന്മാര്, നല്ല തൊപ്പിട്ട ബാലക്കാരന്മാര്, നല്ല ആരോഗ്യമുള്ള ബാലക്കാരന്മാര് ഗാഞ്ചത്ത് എഡിക്റ്റ് ആയങ്ങയില്ലേ, ലഹരിക്ക് എഡിക്റ്റ് ആയങ്ങയില്ലേ, MDMA എഡിക്റ്റ് ആയിട്ടിന്നങ്ങയില്ലേ. ബാലക്കാരാ, ഈ ഷഫീഖ് കൗസരി പിരിസത്തിൽ നീളുന്നാണ് ചൊന്നോണ്ടുള്ള തൊട്ടുപോയി രണ്ടാ, അതിനെ ഒന്ന് തൊട്ടുപോയി രണ്ടാ. ഏതൊരു MDMA ആവട്ടെ, കള്ളാവട്ടെ, ഗഞ്ചാവട്ടെ, അതൊക്കെ തൊട്ടുപോയി 2 ബാലക്കാരാ. അതേതും ഇസ്ലാം അനുവദിക്കേണ്ടതല്ല, ത്യജിക്കേണ്ടതാനേ മദ്യപാനം പൊന്നേ, വിൽക്കുന്നതും കൈകാര്യമല്ലത് തന്നെ, വന്തോഷമാനത് സോദരായുന്നുണ്ട്. സുവാജിരിൽ അത് വ്യക്തമായി കിടപ്പുണ്ട്. കള്ള് എന്നുള്ള ലഹരികാരും എഡിക്റ്റ് ആയിരണ്ട, അതൊരു മുസ്ലിമുക്ക് യോജിച്ചതല്ല. അല്ലാഹുവിന്റെ ഖുർആൻ ചൊന്നില്ലേ, മലാറുള്ളങ്ങമേ മലാറുള്ളങ്ങമേ, അല്ലാഹുവിന്റെ ഖുർആൻ ഞങ്ങൾ ചൊന്നില്ലേ, യാ അയ്യുഹല്ലദീന ആമനൂ, നന്റെയും നിങ്ങളെയും വിളിച്ചല്ലാഹു ചൊല്ലുടാ. അല്ലാഹുവിന്റെ ഖുർആൻ സവിസ്താരമായി ചൊല്ലു. ഓ മുഅ്മിനീങ്ങളെ, മലാലുള്ള മുഅ്മിനീങ്ങളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബ് വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ.
അള്ളാന്റെ ഖുർആൻ ചൊല്ലു. ഓ മുഅ്മിനീങ്ങളെ മുഅ്മിനീങ്ങളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാ, കള്ളുകുടിയുണ്ടല്ലേ, ഉണ്ടല്ലേ, ഗാഞ്ച പോലോത്ത MDMA പോലോത്ത കൊക്കൈന് പോലോത്ത ഇങ്ങനെ ലഹരികൾ ഉണ്ടല്ലേ, ജൂജാട്ടം ഉണ്ടല്ലേ, ബിംബാരാധനങ്ങൾ ഉണ്ടല്ലേ, അതെല്ലാം നിങ്ങൾ വിട്ടുപുടറോ. അതെല്ലാം ശൈത്താന്റെ പ്രവണതയിലുള്ളത്, അതെല്ലാം നിങ്ങൾ വിട്ടുപുടറുണ്ട്. അല്ലാഹുവിന്റെ ഖുർആൻ നിങ്ങൾക്ക് താക്കീത് തരുമ്പോ ആരും തൊട്ടുപോയിരണ്ട. എത്രയെത്ര ജ്യൂസ് അല്ലാഹു ഹലാലാക്കി തന്നില്ലേ, എത്രയെത്ര സർബത്ത് അല്ലാഹു ഹലാലാക്കി തന്നില്ലേ. ഒന്ന് കുൽബാർക്ക് പോയിട്ട് പോറോ, അല്ലെങ്കിൽ ഒരു കെഫെക്കൊന്ന് പോയിട്ട് നോക്കറോ, എത്രമാ ജ്യൂസുകളില്ലേ, എത്രമാ ജ്യൂസുകളില്ലേ. ഒരു മാങ്ങിനെടുത്ത് നോക്കിയെങ്കിൽ വേറെ വേറെ ടൈപ്പ് ജ്യൂസു, ഒന്ന് മുന്തിരി എടുത്ത് നോക്കിയെങ്കിൽ വേറെ വേറെ ജ്യൂസു. എല്ലാം അല്ലാഹു ഹലാലാക്കി തരുമ്പോ തന്നെ അല്ലാഹു ഹലാലാക്കി തന്ന പാല് അല്ലാഹു ഹലാലാക്കി തന്ന, തേനട അല്ലാഹു ഹലാലാക്കി തന്ന, എന്നാൽ കള്ളട അല്ലാഹു ഹറാമാക്കില്ലേ. അല്ലാഹു ഹറാമാക്കിയത് എന്തിന്? അല്ലാഹു ഖുർആൻ ചൊന്തു, ലഅല്ലകും തുഫ്ലിഹൂൻ, തൊട്ടുപോയി രണ്ടാ, കുടിച്ചു പോയി രണ്ടാ. അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പാട്ടിട്ടുണ്ട്. ലാ തസ്രിബിൽ ഖംറ ഫഇന്നാ മിഫ്താഹു കുല്ലി ശർറ്, കള്ള് കുടിയുന്നുണ്ടല്ലേ, അത് എല്ലാ തെറ്റിന്മകളുടെ മാതാവ്, എല്ലാ തിന്മകളുടെ താക്കോലോ, അത് കള്ള് കുടിയുടെ നബിയുനാ റസൂലുള്ളാഹി. ഞങ്ങൾ എത്രയെത്ര ബാലക്കാരന്മാര്, നല്ല ആരോഗ്യമുള്ള ബാലക്കാരന്മാര് കള്ള് കുടിയുമായിട്ട് റോഡിലൂടെ മസ്തായിട്ട് പൂണ്ടുകൊണ്ടില്ലേ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നീന് സലാമത്താക്കി താ അല്ലാ. ഞങ്ങളെ മക്കളെ നീ അങ്ങനെ ഉള്ള തെമ്മാടികളാക്കല്ല അല്ലാ. അല്ലാഹുവിന്റെ റസൂൽ പിന്നെയും ചൊല്ല്, മിനൽ ഖംറ യൻസിഉ മിനൽ ഈമാൻ, സത്യവിശ്വാസികളായ ആളുമാർ മീട്ട് ഒരാൾ ലഹരി ഉപയോഗിച്ചെങ്കിൽ, അത് കള്ളാവട്ടെ, അല്ലെങ്കിൽ കൊക്കൈനാവട്ടെ, അല്ലെങ്കിൽ മാരകമായ ലഹരിയാവട്ടെ, ആരെങ്കിലും ഒരാൾ ഉപയോഗിച്ചെണ്ട് കണ്ടെങ്കിൽ അല്ലാഹുവിന്റെ റസൂൽ ചൊന്നത് യൻസിഉ മിനൽ ഈമാൻ, അവന്റെ ഈമാൻ ഊരിപ്പോവോ. നബിയുനാ റസൂലുള്ളാഹി കമാ യൻസിഉ ഖമീസിഹി മിൻ റസിഹി, അവന്റെ ഡ്രസ് എങ്ങനെ ഊരിപ്പോണ്ട അതേപോലെ ഈമാൻ ഊരിപ്പോ. നബിയുനാ റസൂലുള്ളാഹി. അങ്ങനെ ഉള്ള ലഹരി ആരെങ്കിലും ഉപയോഗിച്ചെന്റെ കണ്ടെങ്കിൽ ഡ്രസ് അങ്ങനെ കമീസ് അങ്ങനെ മാത്തിടാണ, അതേപോലെ ഈമാൻ എന്താവും ഊരിപ്പോകൊണ്ട് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്റെ കോളേജ് ക്യാമ്പസിലായിട്ട് കൂടുതലായിട്ട് ലഹരിക്കിന്റെ എഡിക്റ്റായിട്ടുള്ള മക്ക ഇന്റെ കോളേജ് ക്യാമ്പസിൽ ജാഗ്രത ആക്കണോ, ഞങ്ങളെ മക്കളെ ജാഗ്രത ആക്കണോ. പുറത്ത് ഞങ്ങൾ മക്കളെ നിങ്ങൾ പഠിക്കുക കൊടുത്തുമ്പോ ഞങ്ങൾക്കെല്ലാം ജാഗ്രത ആക്കണോ. ഇതുപോലത്തെ MDMA പോലത്തെ മാരകമായ നശക് ഇന്റെ മുസ്ലിം സമുദായത്തെ ആളുമാർ ബലിയായോണ്ടുള്ളാറ്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഒരാൾ റായത്തിൽ ഒരാൾ കള്ളു കുടിക്കുന്ന ആളിന്നെങ്കിൽ ഹദീസ് നോക്കൂ, റായത്തിൽ ഒരാൾ കള്ളുകുടിയനായ ആളുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ലഹരി ഉപയോഗിക്കട്ടെ, മയക്കുമരുന്ന് ഉപയോഗിക്കട്ടെ ഒരാൾ ഇന്നെ കണ്ടെങ്കിൽ അവന്റെ കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പാടിട്ടുണ്ട്. മൻ ശരിബൽ ഖംറ വലാ തുസവ്വിജൂ, അള്ളാന്റെ റസൂല് നിങ്ങൾക്ക് പഠിപ്പാടിതുണ്ട്. അള്ളാന്റെ റസൂല് നിങ്ങൾക്ക് പഠിപ്പാടിതുണ്ട്. ആരെങ്കിലും ഒരാള് ലഹരി ഉപയോഗിക്കുന്ന ആള് മാറുന്നെങ്കിൽ മമ്മാതാ മുദ്മിനൽ ഖംറ യമൂതുകൽ ആദി ലാത വൽ ഇസ്സ വൽ ഉസ്സ,
അള്ളാന്റെ റസൂല് പടിപാടിയത് ഒരാള് കള്ളു കുടിച്ചിട്ട് മരിച്ചിട്ട് കണ്ടെങ്കിൽ, ഒരാള് ലഹരി ഉപയോഗിച്ചിട്ട് മരിച്ചിട്ട് കണ്ടെങ്കിൽ അവന്റെ മയ്യത്ത് ഏത് രൂപത്തിലുള്ള കൊന്തുണ്ടാ? മക്കാ മുശ്രിക്കീങ്ങ ആരാധിച്ചോണ്ടിന്നെല്ലാത്തയും ഉസ്സയും ബിംബത്തെ ആരാധിച്ചോണ്ടിന് മക്കാ മുശ്രിക്കീങ്ങ ചത്ത പോലെ നബിയുനാ റസൂലുള്ളാഹി മൻ ശരിബൽ ഖംറ വലാ തുസവ്വിജു. നിന്റെ റായത്തിൽ ഒരാൾ കള്ളു കുടി മേടിന്നുണ്ട് കണ്ടെങ്കിൽ, ഗാഞ്ചാക എഡിക്റ്റ് ആയവൻ എന്നുണ്ട് കണ്ടെങ്കിൽ അള്ളാന്റെ റസൂല് ചെന്നത് അവനു നിന്റെ പെൺമക്കളെ നീന് മങ്ങിലാക്കി കൊടുത്തുറണ്ട. ഒരു കാരണത്തില് ഗാഞ്ചത്തെ ആളുകൾ, ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ നിന്റെ പെൺമക്കളെ നീന് മങ്ങിലാക്കി കൊടുത്തുറണ്ട. നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും ഒരാൾ ലഹരി ഉപയോഗിക്കുന്ന ആളിന്നെങ്കിൽ ദയവ് ചെയ്തിട്ട് എന്താക്കണ്ട, നിങ്ങൾ പെൺമക്കളെ നിങ്ങൾ കൊടുത്തിരണ്ട. മാത്രല്ല അങ്ങക്ക് മങ്ങിയിലാക്കിട്ടെങ്കിൽ പിന്നീട് ജീവിതം എന്താക്കണ്ട, ബടക്കാക്കിരണ്ട. അതുകൊണ്ടാണ് നബി തങ്ങൾ ചൊന്നത് അങ്ങനെ ഒരാൾ ഇന്നെങ്കിൽ എന്താക്കണ്ട, മങ്ങിലാക്കി കൊടുത്തിരണ്ട. ഒരു ഉദാഹരണം ഞാൻ ചൊല്ല. ഞങ്ങൾ ഇതേ ദക്ഷിണ കന്നഡ ജില്ലയിൽ ഇത് ഞാൻ അറസ്ഥാനത്തിൽ നിന്നാണ് ഈ വിഷയം ചൊന്നത്. അതായത് ഒരു ഗാഞ്ചത്തെ എഡിക്റ്റായ ഒരാളുകൾ അവൻ ചിലപ്പോൾ മങ്ങിയിലായിട്ട് സമാവും എന്നുള്ള ഒരു ചിന്തയിൽ എന്താക്കിയാറ് അവനും മങ്ങിയിലാക്കി കൊടുത്താറ്. ഒരു ഗാഞ്ചത്തെ എഡിക്റ്റായ ആൾ അങ്ങനെ ഓണ് സമായോ ചെന്നിട്ട് എന്താക്കിയിട്ട് ഉമ്മടെ കിരിക്കിരിലായിട്ടിട്ട് ബാപ്പയ്ക്ക് എപ്പോ നോക്കിനെ കുത്തിക്കൊണ്ടിരുത്തു. മങ്ങിയിലാക്കോറു മോണുക മങ്ങിയിലാക്കോറു സമാവ മങ്ങിയിലാങ്കെ സമാവ. അങ്ങനെ എന്താക്കിത്ത് ഈ ഉമ്മടെ കിരിക്കിരി ആവട്ടെ, ഈ പെഞ്ഞയുടെ കിരിക്കിരണ്ട് എന്താക്കിയിട്ട് ഇയാള് മങ്ങിയിലാക്കി കൊടുത്തു. സുബ്ഹാനല്ലാഹ്. ആ പെണ്ണിടെ മങ്ങിലാക്കി കൊടുത്താറ്, ആ ചെറുക്കടെ മങ്ങിലാക്കി കൊടുത്താറ്. ഇത് ഞങ്ങളെ ദക്ഷിണ കന്നഡ ജില്ലയില് ഞങ്ങളെ ബ്യാരിങ്ങമേ ഉള്ള ഒരു സമുദായത്തെ ഒരു വിഷയം നാണ് ചൊന്നുകൊണ്ടുള്ള. അങ്ങനെ ആ പെണ്ണിടെ മങ്ങിലാക്കിയാറ്. സുബ്ഹാനല്ലാഹ്. മങ്ങിലത്തെ തെല്ലുനാള് മുന്നോട് സമായി നെയ്യൊരു ബാലക്കാറ മങ്ങിൽ തണ്ട് ജാവോ. സുബ്ഹാനല്ലാഹ്. ഈ പെണ്ണോടെ കാത്തോണ്ടുള്ള ആള്, ഈ ഫസ്റ്റ് നൈറ്റ് ഉണ്ട് ജാവോ പെണ്ണിങ്ങനെ കാത്തോണ്ടുള്ള ആള് മങ്ങിലാവിടെ ഫസ്റ്റ് ടൈം അല്ലേ, പുതിയൊരു ജീവിതല്ലേ തുടങ്ങിയത്. ഒരു പെണ്ണുകും ആണുകുള്ള ആഗ്രഹ ഒന്ന് മങ്ങിലായിട്ട് കണ്ടെങ്കിൽ അങ്ങനൊന്നും ഉണ്ടണോ, ജീവിതത്തെ എല്ലാം ഒന്ന് ഷെയർ ആക്കണോ. അങ്ങനെ ഒരു തീരുമാനത്തില് ഇതാ പെണ്ണിങ്ങനെ കാത്തോണ്ടുള്ള ആള് മാപ്പിള ബറുവാ. സുബ്ഹാനല്ലാഹ്. പാതിരാ കണ്ട ജാവത്തോളം ഈ മാപ്പിളയുടെ കണ്ടോണ്ടില്ല. പാതിരാ കണ്ട ജാവ് 2-3 ഗണ്ട ആവുമ്പോ ഈ ബാലക്കാര കല്ല് കുടിച്ചിട്ട് ഇതേ ബാലക്കാര നെശലുണ്ടല്ലേ അതേ ഔത്തുരുൾക നൂലുടാ. പെണ്ണിങ്ങനെ കാത്തോണ്ടുള്ള ആള്, ഉറക്കൊഴിഞ്ഞിട്ട് ഇങ്ങനെ കാത്തോണ്ടുള്ള ആള്. ഞങ്ങളെ റായത്തില് കുറെ ബാലക്കാരന്മാര് നൈറ്റ് റൈഡ് ചെന്നിട്ട് മങ്ങിലായ പുതിയ പുലരെ പിടിച്ചു പോണ്ട ഒരു സ്വഭാവ. പെണ്ണ് കാത്തോണ്ടുള്ള ആള്. ഈ പെണ്ണിങ്ങനെ കാത്തോണ്ടിക്കുമ്പോ ഞങ്ങളെ റായത്ത് കുറെ ബാലക്കാരനക്ക് ചങ്ങായി വേണ, അല്ലെങ്കിൽ എന്റെ മങ്ങിലായ പെണ്ണ് വേണ ചൊന്നിട്ടു കുറെ ബാലക്കാരന്മാര് പിരാന്തിക്ക് വേനായിട്ട് എത്രമാ ജാവ് കണ്ടതോളോ മൈക്കാത്തുക അല്ലെങ്കിൽ വേറേത് റായത്ത് ഇങ്ങനെ ചുറ്റുപാട്ട ഒരു പിരാന്ത്. അതൊന്നും ശരിയല്ല. ആ വിഷയത്തേക്ക് നാണ് പിന്നെ കടന്നു വേണ്ട. ഈ ബാലക്കാരനാരെ ഔത്തുക പോണ്ട, മസ്തായിട്ട് ബൂളുടാ. അങ്ങനെ കുറെ നാള് പെണ്ണിങ്ങനെ സതിക്കിടാള്, പെണ്ണിങ്ങനെ നല്ലാവോ കാത്തോണ്ടുള്ള ആള്. അങ്ങനെ ഈ പെണ്ണ് ചൊല്ലാള് നക്കുന്ന ത്വലാക്ക് വേണോ, നക്ക് ഡിവോഴ്സ് വേണോ, നക്ക് ഈ മാപ്പിള നക്ക് വേണ്ട. എല്ലാരും പഞ്ചായത്തിയാക്കിടാറ്. എല്ലാ പള്ളിയുടെ ഉസ്താദുമാരും കമ്മിറ്റിക്കാരും ജണ്ട ഉത്തരങ്ങ പഞ്ചായത്തിയാക്കിടാറ്. ചിലപ്പോ സമാവോ ഒന്നാമത്തെ പഞ്ചായത്ത് തീരുമാനാവടോ, ഇന്തൊന്ന് സബുരട് നീ പോണോ. അങ്ങനെ പെണ്ണ് നിർബന്ധത്തില് ഏതോ ഒരു കാരണവശത്താള് പോണ്ടാള്. അങ്ങനെ പെണ്ണ് കറുപ്പുഞ്ചി ആവിടാള്, പെരുന്നാള് ഒരു ചെറിയ കുഞ്ഞി ആവടോ. മാപ്പിള നല്ലാവോ കാക്കടാള്.
എന്നാൽ ഓന്റെ ജീവിതത്തിൽ ഒരു ബദലാവനയില്ല. അങ്ങനെ സുബ്ഹാനല്ലാഹ് കുഞ്ഞായിട്ട് പോലും പെണ്ണ് ചൊന്നാള് നക്ക് മാപ്പിള വേണ്ട, നക്കൊന്ന് തൊലാക്കാ വേണോ. അങ്ങനെ സുഹൃത്തെ പഞ്ചായത്തിക്കാക്കിടാറ്. എന്നിട്ട് പെണ്ണില് കേക്കിടാറ് എന്ത് പെണ്ണ് ഇങ്ങനും വെടിയുള്ള കാരണം എന്ത്? ഈ ഒരു പ്രാവശ്യം നീನು മാപ്പാക്കണോ, നീനൊന്നു പോണോ? പെണ്ണ് ചൊല്ലാള് ഇല്ല, നാണ് പോണ്ടില്ല. ഇനി നിങ്ങൾ എന്റെ ബലവന്തമായിട്ട് ചെറുക്കടൗത്ത് കടത്തിയെങ്കിൽ നാളെ സുബൈക്ക് നാളെ പാണകുത്വം പല്ലെടുക്കണാവോ, നണ്ട് പിന്നെ മയ്യത്ത് നിങ്ങൾ കാണണാവോ. എന്നിട്ട് കേൾക്കണാള് എന്തേ പെണ്ണ് ഇത്രയും നിൽക്കും മടിപറകുള്ള കാരണം എന്തേ? ആ പെണ്ണ് ചൊല്ലാളു സുബ്ഹാനല്ലാഹ് മങ്ങിൽ തണ്ട തുടങ്ങിയതായ ടോർച്ചർ ഉണ്ടല്ലേ, ഇടാവായോർത്തോളം എല്ലാ ചൊന്നു വന്നാള്. ഒരു നാല് ജാവു എന്റെ മാപ്പിളക്ക് ഞാനിങ്ങനെ ചോറെല്ലാം റെഡിയാക്കിട്ട് ജാവു നാസ്താക്കിട്ട് ഇങ്ങനെ കാത്തോണ്ടില്ല, നാനും നാസ്താക്കിട്ടില്ല. ആ മാപ്പിളക്ക് മേനായിട്ട് കാത്തോണ്ടിന്ന് പാതിരാ ഗണ്ട ജാവത്തോളം പൈസിട്ട് കാത്തോണ്ടില്ല, നാണിങ്ങനെ തൂങ്ങിയോണ്ടില്ല. അങ്ങനെ ജാവു പാതിരാ ഗണ്ട ജാവു ഒരു ഗണ്ടമാ 2 ഗണ്ടമാ വന്നിട്ട് മാപ്പിളിങ്ങനെ ബായിലൊന്ന് കൊട്ടാ, നാണ് ബായിലോ ഓപ്പണാക്കി കൊടുത്ത്. എന്നിട്ട് മാപ്പിള നേരെ റൂമുക്ക് പോണ്ട, നാണ് മാപ്പിളക്ക് വേനായിട്ട് ചോറുടക്ക് വേനായിട്ട് പേട്ടെല്ലാം ഒന്ന് കൽകിട്ട് വെച്ച് കുറെ നേരമായിട്ട് മാപ്പിള ഭർത്ത് വേണ്ടത് കാണില്ല. കിടാവുടെ ബുൾപ്പ് കേട്ടോണ്ടുണ്ട്, ചെറിയ 1 വയസ്സ് പോലും ആവാത്ത ഒരു കിടാവുടെ ബുൾപ്പ് കേട്ടോണ്ടുണ്ട്, കുറെ ഇങ്ങനെ കരച്ചിൽ കേട്ടോണ്ടുണ്ട്. നാണൊന്ന് റൂമുക ഓടിയ, നാണൊന്ന് റൂമുക പോയ. സുബ്ഹാനല്ലാഹ് നാണൊന്ന് റൂമ് പോയിട്ട് നോക്കുമ്പോ നന്റെ മാപ്പിള സിഗരറ്റ് അഥവാ ഗാഞ്ചിങ്ങനെ അടിച്ചോണ്ടുള്ള, ഗാഞ്ചിങ്ങനെ വലിച്ചോണ്ടുള്ള. എന്നിട്ട് നാണ് റൂമ് നോക്കുമ്പോ ചെറിയ 1 വയസ്സ് പോലും പൂർത്തിയാവാത്ത കിടാവുടെ പാമ്പസ് മാറ്റിട്ട് ആ കിടാവുടെ ഗുഹ്യ സ്ഥാനത്തേക്ക് ഗാജത്ത് സിഗരറ്റ് ഇങ്ങനെ വെച്ചുകൊണ്ടുള്ള. ഇങ്ങനെ നാണം കെട്ട ഇങ്ങനെ മോശപ്പെട്ട മാപ്പിള നക്ക് വേണോ? ഇനി നിങ്ങളുടെ ഈ ചെറുക്കടൗത്ത് കടത്തിയെങ്കിൽ വല്ലാഹി നന്റെ മയ്യത്താവുണ്ട് പെണ്ണിങ്ങനെ സത്യം ചെയ്യുമ്പോ ആ പെണ്ണിക്ക് പിന്നെ നിങ്ങൾ തൊലാക്കാക്കി കൊടുക്കടാറ്. നോക്കൊരു മലാലുള്ള മുഅ്മിനീങ്ങള് ഗാഞ്ചത്തിക എഡിക്റ്റ് ആയിട്ടുള്ള ഒരു ബാലക്കാരക്ക് ഒരു കാരണവശത്താ നിന്റെ മോല മങ്ങിനാക്കി കൊടുക്കറണ്ട. അള്ളാന്റെ റസൂല് ചൊന്ന പലക്ക പിന്നെയും നബിതങ്ങ ചൊല്ലു അങ്ങനെ കള്ളുകുടിയന ഗാഞ്ചനായ ആളുമീട്ട് മരിച്ചെങ്കിൽ അല്ല അവന് രോഗിയായെങ്കിൽ സീക്കില് കിടന്നിരെങ്കിൽ അവനെ നിങ്ങൾ സന്ദർശിക്കുക പോണ്ട, അവന് സീക്കിലെ കിടക്കട്ടോടെ നോക്കുവോ ഇരണ്ട. അവന് മീട്ട് മരിച്ചെണ്ട് കണ്ടെങ്കിൽ അവന്റെ പേരിൽ മയ്യത്ത് പോലും നിങ്ങൾ നിസ്കരിക്കണ്ട. ഫർലാക്കപ്പെട്ട മയ്യത്ത് നിസ്കാരല്ലേ, അതുപോലും നിസ്കരിക്കണ്ട. അതുപോലെ അവന് മീട്ട് മരിച്ചെങ്കിൽ മയ്യത്ത് നിസ്കണ്ട, മയ്യത്ത് നിസ്കരിക്കണ്ട. ആരെങ്കിലും ഒരാള് കള്ള് കുടിക്കണമെന്നെങ്കിൽ ഗാഞ്ചടിക്കാനുണ്ടെങ്കിൽ അവന് ദീനിനെ നശിപ്പിച്ചവന്റെ പോലെ അവനുക്ക് നിങ്ങൾ ഉറുപ്പ പോലും കൊടുത്തുറണ്ട, അവനുക്ക് നീങ്ങ കട കൊടുത്തുറണ്ട. അങ്ങനെ കള്ള് കുടിക്കടാള്, അങ്ങനെ MDM അടിക്കടാള്, ലഹരി ഉപയോഗിക്കടാള്, അവൻ ദീനിൽ നിന്ന് 1 ലക്ഷത്തില്ലാറ് അംബിയ മുർസലീങ്ങളെ കൊന്നതുപോലെ അത്രത്തോളം ഗൗരവത്തിൽ ചൊന്നത്. അവനു 4 മരിച്ചെന്റെ കണ്ടെങ്കിൽ അവന്റെ പേര് മയ്യത്ത് പോലെ നിസ്കരിക്കണ്ട. നബിയുനാ റസൂലുള്ളാഹി നോക്കൂ, ലഹരിക്ക് എഡിക്റ്റ് ആയവന്റെ മയ്യത്ത് പോലും എന്താക്കണ്ട, നിങ്ങൾ നിസ്കരിക്കണ്ട. അത്രത്തോളം ഗൗരവമാണ്. നിസ്കരിക്കാണ്ടിരിക്കണ്ട. നിസ്കരിക്കൊരു കാരണം എന്ത്? മരിച്ചാൽ പിന്നെ അവന്റെ അമലെല്ലാം മുറിഞ്ഞു പോവും. പിന്നെ അള്ളാഹു അവനുകുള്ള സംഭാഷണം, പിന്നെ അങ്ങ് ചെന്താൽ പൊട്ട് അള്ളാഹുക്കും ആ അടിമകു പൊട്ടത്. അപ്പൊ ഞങ്ങളെ ബാധ്യത എന്താക്കണോ, ഞങ്ങൾ ആക്കിക്കോളൂ. അത്രത്തോളം ഗൗരവം കൊണ്ടുണ്ടായിട്ട് ഈ ഹദീസിൽ എന്നൊക്കെ പഠിപ്പാട്ടിത്തേണ്ടത്. അപ്പൊ അങ്ങനെയുള്ളതായ വ്യസനികളായ ആളുമാർക്ക് ഒരു കാരണവശത്താൽ ഞങ്ങൾ ഈ രൂപത്തിലെ സഹകരണങ്ങൾ ഒന്നും ആക്കിരണ്ട. ഇനി അങ്ങനെ ഇന്നെങ്കിൽ അങ്ങനെ ജമാഅത്തിലെ പറത്തി വെക്കുകയും തീറ, അതും തീറ. അങ്ങനത്തെ കുറെ ജമാഅത്തിലെ കുറെ തീരുമാനം. എന്തിന്? കള്ളു കുടിക്കുന്ന ആളിന്നെങ്കിൽ അല്ലെങ്കിൽ ലഹരി എഡിക്റ്റ് ആയിട്ടുള്ള ആൾമാര് ജമാഅത്തിലെ പറത്ത് അങ്ങനെ ആക്കി എന്തെങ്കിലും കൊണ്ട് യാറ് കുടിക്കുവല്ലാണ്ട് യാറ് ഉപയോഗിക്കുവല്ലാണ്ട് ആവല.
സമാവൽ അതിക്ക് എന്താക്കണോ നല്ലോണം കൗൺസിലിംഗ് കൊടുക്കണം. പലരുടെ ഉസ്താദുമാരുടെ വിളിച്ചിട്ട് അങ്ങനെ എന്താക്കണോ ചൊല്ലണം, ഉസ്താദെ റായത്തിൽ ഇങ്ങനത്തെ ആൾമാരുള്ള ഒന്ന് സമാക്കി കൊടുക്കണം. അല്ലെങ്കിൽ കള്ളുകൂടിയ വിഷയത്തിൽ ഇങ്ങനെ പ്രസംഗിച്ചെങ്കിൽ മയ്യാവല. കാരണം അവനോടും കള്ളു കുടിച്ചിട്ട് പൂണ്ടിക്കുക, ബാക്കിയെ കൂടി തെച്ചങ്ങാറില്ലല്ലേ, പിന്നെന്ത്. അപ്പൊ അതും ആവശ്യമില്ല. അങ്ങനെ കൗൺസിലിംഗ് ആയിട്ട് ആക്കണായത്. അപ്പൊ ആ രൂപത്തിൽ മനുഷ്യന്മാരെന്നെങ്കിൽ ഞങ്ങളെ ഖതീബ് ഉസ്താദ് ഈ റായത്തിൽ അൽഹംദുലില്ലാ ഇല്ല എന്നും കൂടി ഞാൻ വിശ്വസിച്ചുകൊണ്ടില്ല. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഗുർത്തത്തെ ആളുമാരെന്നെങ്കിൽ ഉസ്താദന്മാരുടെ കൗൺസിലിംഗ് ആക്കിപ്പാട്ട ചൊന്നിട്ട് എന്താക്കുക, അത് പിന്നെ സമാവും ആവണ്ടൊന്നുമില്ല. അള്ളാഹു ഞങ്ങളെ റായത്തെ ബാലക്കാരന്മാർ അള്ളാഹു സലമത്താക്കി കൊടുക്കട്ടെ. പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, പിന്നെയും നബി തങ്ങ ചൊല്ലു, മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഒരു നാല് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നന്റെ മുട്ടപണ്ട് അതാഹു ജിബ്രീൽ അലൈഹിസ്സലാം. എന്നിട്ട് നബി തങ്ങൾ വഹിയുമായിട്ട് ചൊല്ലു, യാ റസൂലല്ലാഹ് ഇന്നല്ലാഹ ലഅനൽ ഖംറ, അല്ലാഹുവിന്റെ റസൂലേ കള്ളുണ്ടല്ലേ, ലഹരിയുണ്ടല്ലേ, മയക്കുമരുന്നുണ്ടല്ലേ, അതല്ലാഹു ലഅനത്താക്കിയ നബിയേ. കല്ലട അല്ലാഹു ഹറാമാക്കിയത് മാത്രമല്ല അതിൽ ലഅനത്താക്കിയ നബിയേ. വആസിറുഹാ, കള്ള് എടുക്കണവനുള്ളല്ലേ നബിയേ, അവന്റെയും അല്ലാഹു ലഅനത്താക്കിറ. വമുഅ്തസിറുഹാ, അത് എടുപ്പാട്ടവനുള്ളല്ലേ നബിയേ, മർത്തക്ക് പത്തിട്ട് ചിലപ്പോ കല്ലെടുക്കറോണുള്ള അവന്റെയും അല്ലാഹു എന്നാക്കിര ലഅനത്താക്കിയ നബിയേ. വഹാമിലഹാ, അതിനെ പുറത്തോണ്ട് പോണ്ടവനുള്ളല്ലേ, അഥവാ ഗാഡിയിൽ കൊമ്പോണ്ടവനുള്ളല്ലേ നബിയേ, അവന്റെയും അല്ലാഹു ലഅനത്താക്കിയ നബിയേ. അൽ മഹ്മൂലത ഇലൈഹി, അതിനെ ഡെലിവർ ആക്കണവനും നബിയേ ലഅനത്താക്കിയ നബിയേ. വശാരിബഹാ, അതിനെ കുടിക്കണവനും നബിയേ, കുടിക്കണവനെയും അല്ലാഹു ലഅനത്താക്കിയ. വബായിഹാ, അതിനെ വിക്കണവനും നബിയേ അല്ലാഹു ലഅനത്താക്കിയ. വമുതആ, വിക്കബനായിട്ട് ഉണ്ടാക്കണ ആളുടെയും അല്ലാഹുവിന്റെ റസൂലേ ലഅനത്താക്കിയ നബിയേ. വസാഖിഹാ, അതിനെ കുടിപ്പാട്ട ആളുടെയും അല്ലാഹു ലഅനത്താക്കിയ. വമുസാഖിഹാ, അതൊക്കെ മേനായിട്ട് ടാബിളിൽ ഒരിക്കട ആളുമാറുള്ളാറല്ലേ, അങ്ങനെയും ലഅനത്താക്കിയ നബിയേ. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അല്ലാഹുവിന്റെ റസൂല് പഠിപ്പാട്ടിയത് അല്ലാഹുടെ കൊണ്ട് ആരെങ്കിലും വിശ്വസിക്കണങ്ങുള്ളാറാ, അല്ലാഹുടെ നബിയെ കൊണ്ട് വിശ്വസിക്കണങ്ങുള്ളാറാ, ഖിയാമത്ത് നാൾ കൊണ്ട് വിശ്വസിക്കണമുള്ളാറാ. ഫലാ യജ്ലിസു അലാ മാഇദതൻ യദാറ അലൈഹൽ ഖംറാ, ആ കള്ളു കുടിക്കുന്ന ടേബിൾ ഉണ്ടല്ലേ അതിൽ ഒരാളും വെച്ചിരണ്ട. നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാടുമ്പോ കുല്ലു മുസ്കിരിനെ ഖംർ, മത്തുണ്ടാക്കണത് എല്ലാം കള്ളായിരിക്കട്. അത് ഗാഞ്ച മത്തുണ്ടാക്കട് കള്ളായിരിക്കട്. കൊക്കൈനാവട്ടെ MDM ആവട്ടെ, ഇങ്ങനെയുള്ള മയക്കമരുന്ന് ലഹരികൾ ഉണ്ടല്ലേ അതെല്ലാം കള്ള് മുഅ്മിനേ. കുല്ലു മുസ്കിറുൻ ഹറാം, മസ്തുണ്ടാക്കണതെല്ലാം ഹറാമായിരിക്കട്. ആരെങ്കിലും ദുനിയാവില് കള്ള് കുടിക്കട തെറ്റമായിട്ട് മരിച്ചെണ്ട് കണ്ടെങ്കിൽ അവന് നാളെ പരലോകത്ത് ഗൗണുക സീനത്തുൽ ഖബായിജുള്ള പാനീയം കൊടുക്കൂ. നബിയുനാ റസൂലുള്ളാഹി ഖറബ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുമാ റബിഅത്തു ഇബ്നു ഉമയ്യത്ത് ഇബ്നു ഖംർ ഇലാ ഉമർ റളിയല്ലാഹു തആല അൻഹുണ്ടല്ലേ, ഉമയ്യ ചൊല്ല മോന് റബിയ ഖൈബർ റായ ചൊല്ലത്തില് അവിടെ ആയിട്ട് ഏറ്റവും വലിയ കള്ളയുടെ കച്ചവടമായിട്ടുണ്ട്. ലാ യുസ്ലിഹു വലദു ഖത്താ, ഏറ്റവും വലിയ മക്കത്തും മദീ മക്കത്ത് ഏറ്റവും വലിയ കള്ളുകുടിയനായിട്ട് ആറ് കൊണ്ടുണ്ടാ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ ഇബ്നുൽ ഖത്താബ് ഏറ്റവും വലിയ കള്ളുകുടിയനായിട്ട് ലാ യസ്ലഹു വലദു ഖത്താ ഹത്താ യസാഉ ഹിമാറു ഖത്താ. ഖത്താബുടെ ഔതുല്ല കഴുത ഉണ്ടല്ലേ, ഖത്താബുടെ ഔതുല്ല കത്ത ഉണ്ടല്ലേ, അതുപോലെ നന്നായെങ്കിൽ ഖത്താബുടെ ഉമർ ഒറുക്കലും നല്ല വല ചൊന്നിട്ടു. മക്കത്തിലെ ഏറ്റവും വലിയ ഒരു പട്ടം കിട്ടിയ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു
റളിയല്ലാഹു തആല അൻഹു 6 നൂറ്റാണ്ടത്ത് ആഭാസത്തെ ഏറ്റവും വലിയ റൗഡിസം കാട്ടിയോടുന്നത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്. ജീവിതത്തിൽ 3 പെൺമക്കളെ അതേ സമയത്തിൽ കുടിച്ചു മൂടിയത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്. ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അന്നല്ലാഹ ജഅലൽ ഹഖ് വലാ ലിസാനി ഉമർ. അല്ലാഹു സത്യം ചൊല്ലുന്നോട് കണ്ടെങ്കിൽ അത് ഉമറിന്റെ നാവിലോട് ആയിട്ടിക്കണോ ചൊന്നിട്ടു. കാട്ടറബിലെ കാലഘട്ടത്തില്, ജാഹിലിയ കാലഘട്ടത്തില് ഉക്കാല സന്തില് വെച്ചിട്ട് പാതിരാ സമയത്ത് വേണ്ടാത്ത പെതമ്പ് ചൊന്നോണ്ട് കള്ള് കുടിച്ച് രസിച്ചോണ്ടിരുന്നത് ഖത്താബിന്റെ മോന് ഉമറുണ്ടല്ലേ. ആ ഉമർ റളിയല്ലാഹു തആല അൻഹു എല്ലാ കള്ളുകുടിയന്മാരെ രാജാവായിട്ടുണ്ട്. മക്കത്തുള്ള മദ്യപാനികളെ ഏറ്റവും വലിയ രാജാവായിട്ടുണ്ട്. ഏറ്റവും വലിയ ഗജപോക്കിരി ആ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഉണ്ടല്ലേ. വിശുദ്ധമായ ഖുർആന്റെ ഇരിയോമന്റെ ആയത്ത് അത് ശരിവെച്ചത് മഹാനായ ഉമർ ഖത്താബിന്റെ കാലത്തില്. അങ്ങനെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചൊല്ലു, നബിയേ ഇനി കള്ള് വേണ്ട നബിയേ, കള്ള് ഹറാമാക്കണ നബിയേ, കള്ള് ഒരാൾ കുടിക്കരുത് വേണ്ട നബിയേ. അല്ലാഹുമ്മ ബയ്യിലനൽ ഖംറി ബയാനൻ ശാഫിയാ. ഈ കള്ളുകൂടിയ കാര്യത്തിൽ ഒരു തീരുമാനം വേണു നബിയേ, ഒരു തീരുമാനം വേണു നബിയേ. അങ്ങനെ മഹാനായ ഉമർ ഖത്താബ് ദുആറക്കുമ്പോ ഹബീബായ തങ്ങളെ നെറ്റിടവനായിട്ട് മുത്തം കൊടുത്തിട്ട് മഹാനായ ഉമർ ഖത്താബ് ഒന്ന് ചൊല്ലുമ്പോ മഹാനായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്ന് ചൊല്ലു, നബിയേ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബ് വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. ഈ ആയത്തൊന്ന് ഇറങ്ങുമ്പോ സുബ്ഹാനല്ലാഹ്, മദീനത്തിലെ ഏറ്റവും വലിയ മദ്യപാനിയുടെ അങ്ങാടിയും മദ്യപാനത്തെ ഏറ്റവും വലിയ വ്യവസായിയായിട്ടും ഇന്ത്യ കിങ് ഫിഷറിലുള്ള വിജയമല്യടാണ് ഏറെ പ്രധാനപ്പെട്ടിട്ട് മദ്യ വ്യവസായി ആയിട്ട് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹുയുടെ ഔത്തറ ബാക്ക് സൈഡില് എല്ലാ കള്ളിങ്ങനെ ഒഴുകിയോണ്ടുണ്ട്. കാരണം എന്തേ? ഇത് ഇസ്ലാം ഹറാമാക്കിയത്. അതുകൊണ്ട് ഇനി കള്ള് വേണ്ട, ഇനി മക്കത്ത് കള്ള് വേണ്ട. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുയുടെ ഔത്തറ പെറവുള്ളൂ എല്ലാ കള്ളിങ്ങനെ തൂയിടാറ്. എല്ലാ വലിയ വലിയ ഡ്രമ്മിലും കള്ള് എല്ലാം തൂഞ്ഞു പൊട്ടാറ്. സുബ്ഹാനല്ലാഹ്, ഇന്ദ ഹയ്യനാ യാ റസൂലല്ലാഹ്. നബിയേ ഞങ്ങൾ ഇതെല്ലാം ബുഡ്ര നബിയേ. കള്ള് കുടിച്ചോടിക്കുമ്പോ സ്വഹാബിമാർ കള്ള് കുടിച്ചോടിക്കുമ്പോ ഈ ആയത്തൊന്ന് ഇറങ്ങിത്തിണ്ട് ചൊല്ലുമ്പോ ആ കുടിച്ച ഉടനെ സ്വഹാബിമാർ ഗ്ലാസ് എല്ലാം എരിടാറ്. എന്നിട്ട് ചൊല്ലാറ്, ഇന്ദ ഹയ്യനാ യാ റസൂലല്ലാഹ്. നബിയേ വേണ്ട നബിയേ, ഇനി കള്ള് വേണ്ട നബിയേ, ഞങ്ങൾ കള്ള് കുടിക്കില്ല നബിയേ. അങ്ങനെ മദീനത്തിലെ കള്ള് ഒഴുകിയത് അണ്ട് മക്കത്ത് കള്ള് ഒഴുകിയത് അങ്ങനെ കൊണ്ടുണ്ടോ? എന്റെ നേത്രാവത്തിലെ പോലെ തന്നെ അങ്ങനെ ഒഴുകി പോണ്ട. അതേപോലെ കള്ളിങ്ങനെ ഒഴുകി പോയിട്ട് മഹാനായ ഉമർ ഖത്താബ് ചൊല്ലു, ഏത് ജാഗില് കള്ള് തൂഞ്ഞിരാറാ, ഏത് ജാഗില് കള്ളെല്ലാം ഒഴുകി പോയിടാ, അവിടെ ഇനി നിന്റെ വണ്ട പോലും നാട് മേപ്പാട്ടല. അങ്ങനെ കർശനമായ കള്ളുടെ ഒരു നിലപാട് വരുമ്പോ ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിനു. അല്ലാഹുവിന്റെ റസൂൽ ചൊന്നുള്ളു, വിശ്വാസിനിയായ ഒരാളും വ്യഭിചരിക്കാല. വലാ യുസ്രികു സാരികു ഹീന യുസ്രികു വഹുവ മുഅ്മിനു. വിശ്വാസിയായ ഒരു മനുഷ്യന് ഒരിക്കലും കക്കുക പോലെ വലാ
യശ്റബുൽ ഖംറ ഹീന യസ്രിബുഹാ വഹുവ മുഅ്മിനു. ഒരു വിശ്വാസിയായ ഒരു മനുഷ്യന് ഒരിക്കലും കള്ള് കുടിക്കാൻ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്രത്തോളം കള്ളുടെ സ്വഹാബിമാരെന്താക്കിയാറ് വെറുത്തു പോയാർ. ബദർ യുദ്ധം കഴിഞ്ഞിട്ട് കള്ള് കുടിച്ച സ്വഹാബിമാരുള്ള ഇസ്ലാമില് കള്ള് ഹലാലായിട്ടുണ്ട്. ബദർ യുദ്ധത്തിൽ പോലും കള്ള് കുടിച്ചിട്ട് രസിച്ച സ്വഹാബിമാരിന്നാർ കുറെ ആളുമാർ. അതെപ്പ ഈ ആയത്ത് ഇറങ്ങിട്ട് മുന്നലായിട്ടുണ്ട്. ഈ ആയത്ത് ഇറങ്ങിയാൽ പിന്നെ എല്ലാം പിന്നെ സ്വഹാബിമാർ പൊട്ടുപൊട്ടാറ്. കാരണം അത് അള്ളാഹു വിലക്കിയ കാരണത്താൽ. അപ്പൊ നങ്ങ ആ രൂപത്തിൽ കടന്നു പോകൂ തീറ എന്നും കൂടി നാ നിങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള. ഇതേതും ഇസ്ലാം അനുകൂലിക്കാത്തത്. കള്ള് എന്നുള്ളത്, ലഹരി എന്നുള്ളത് ഇസ്ലാം അനുകൂലിക്കാത്തത്. നീ പാട്ടോണ ടൈം ആയിത്താ പോണെന്നറിയത് അയ്യാ അപ്പൊ ലഹരി എന്നുള്ളത് ഒരിക്കലും അങ്ങ് തൊട്ടുപോകൂ തീറ. എത്ര നല്ല നല്ല ബാലക്കാരന്മാർ, നല്ല ആരോഗ്യമുള്ള ബാലക്കാരന്മാർ ഇങ്ങനെ ലഹരിക്ക് എഡിക്റ്റ് ആയിട്ടാരോ ചൊല്ല. അല്ലാഹുവേ നീ സലാമത്താക്കണം തമ്പുരാനെ. ക്യാൻസർ പോലും പണ്ട് കൊന്തിന്നിട്ട് പോലും ചെയിന് കീനി വെക്കുന്ന ആളുമാറുള്ള കീസയിലുണ്ട് ഇത്ര മാറുത്തിയും പാൻപറാകും അല്ലെങ്കിൽ വിമല് പോലത്തെ കീസയിൽ വെച്ചിട്ട് ദ്വാരക്കട. അല്ലാഹുവേ നക്ക് നീ ആഫിയത്തെ താ അല്ലാ, ആരോഗ്യം താ അല്ലാ. കീസയിൽ വെച്ചിരുന്നില്ലേ സിഗരറ്റും പാൻപറാകും. വല്ലാത്ത അവസ്ഥ. അപ്പൊ ആ രൂപത്തിൽ എന്താവോ തീരാ തീറ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലു സലാസത്തുൻ ലാ യദ്ഖുലുനൽ ജന്ന. 3 വിഭാഗ ആളുമാർ അങ്ങ് സ്വർഗ്ഗത്തിൽ കടക്കില്ല നബിയുനാ റസൂലുള്ളാഹി. 3 വിഭാഗത്തെ ആളുമാർ. അതിൽ 6 ഉള്ളാണ്ട് നിങ്ങൾ നോക്കണം. മനസ്സുകൊണ്ട് നിരിച്ചമായി ആ 3ലും 4 ഉള്ളാണ് മനസ്സുകൊണ്ട് നിരിച്ചമ്മ. ഒന്നാമത്തെ വിഭാഗം 6 കൊണ്ടുണ്ട്. ഒന്നാമത്തെ വിഭാഗം 6 കൊണ്ടുണ്ട്. മുദ്മിനൽ ഖംർ, മദ്യപാനിയായ ആള്, കള്ള് കുടിക്കണ ആള്, ലഹരി വലിക്കണ ആള്, ഗാഞ്ച കെടിക്കായ ആള് സ്വർഗ്ഗത്തിൽ കടക്കില്ല നബിയുനാ റസൂലുള്ളാഹി. രണ്ടാമത്തെ 6 കൊണ്ടുണ്ട്. രണ്ടാമത്തെ 6 കൊണ്ടുണ്ട്. അർറജലതു മിനൻ നിസാ, ആണുടെ വേഷം പെണ്ണ് ധരിക്കടേ, പെണ്ണുടെ വേഷം ആണ് ധരിക്കടേ. അങ്ങനെ ഉള്ള ഒരു വിഭാഗ അങ്ങ് സ്വർഗ്ഗത്തെ കടക്കില്ല നബിയുനാ റസൂലുള്ളാഹി. ഇണ്ട് വേഷം ധരിക്കില്ല. ഇന്റെ ആണ് പെണ്ണാവുടെ, പെണ്ണ് ആണാവുടെ. ഇന്റെ ആ രൂപത്ത് ഇതൊരു ട്രെൻഡിങ് ആയിട്ട് മാറിയോണ്ട്. അള്ളാഹു ഞങ്ങളെ സലാമത്താക്കട്ടെ. അള്ളാഹു ഞങ്ങളെ മക്കളെ സലാമത്താക്കട്ടെ. എന്തിനേ ലെസ്ബിയൻസ് എന്നില്ല, അതേപോലെ ഗേ എന്ന ജണ്ട് കപ്പിൾസ്മാർ. ആണ് ആണുടെ മങ്ങിയിലാവിടെ, പെണ്ണ് പെണ്ണിടെ മങ്ങിയിലാവിടെ. കേട്ടാറില്ലേ, നോക്കിയാറില്ലേ? ഇന്ന് കൂടുതലായിട്ട് നടന്നുകൊണ്ടുള്ള കേരളത്തിൽ ഏറ്റവും അധികമുള്ളത് ഇന്നത് ആണ് ആണുടെ മങ്ങിയിലാവിടെ, പെണ്ണ് പെണ്ണിടെ മങ്ങിയിലാവിടെ. ലെസ്ബിയൻസ് പെണ്ണ് മങ്ങിയിലാവിടെ. ഗേ എന്നുള്ളത് ആണ് ആണിന്റെ മങ്ങിയിലാവിടെ. എപ്പോ തുടങ്ങിയത്? മഹാനായ നബിയുല്ലാഹി ലൂത്ത് അലൈഹിസ്സലാം, മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാത്തു വസ്സലാമുടെ ഏറ്റവും മോശപ്പെട്ട ഒരു സമുദായ. ആ സമുദായത്തെ ആളുമാർ നബി മഹാനായ ലൂത്ത് നബി ചൊന്തു ആണ് ആരുടെ മങ്ങിലാവണ്ട, പെണ്ണ് പെണ്ണിടെ മങ്ങിലാവണ്ട. എന്നാൽ സുബ്ഹാനല്ലാഹ് ആ സമുദായത്തെ അല്ലാഹു നശിപ്പിച്ച് കളഞ്ഞില്ലേ? അല്ലാഹു നശിപ്പിച്ച് കളഞ്ഞില്ലേ? ഇനി ഞങ്ങളെ സമുദായം ബാക്കിയുള്ളത്. ഈ സമുദായം നശിക്കുള്ള ഒരു കാരണാവകു തീരോ. എത്ര ആളുമാരല്ലേ ലെസ്ബിയൻസ്മാര് പബ്ലിക്കായിട്ട് വന്ന് ചൊല്ലാറ്, നാനോല മങ്ങിലാവുടെ, നാനോണ്ട മങ്ങിലാവുടെ. സുബ്ഹാനല്ലാഹ്, സുപ്രീം കോർട്ട് പോലും അങ്ങണ്ട് സപ്പോർട്ട് ആയിട്ടുണ്ടോ? നോക്കൂ, നിങ്ങൾ തെരുവിൽ നടക്കുന്ന നായ ഉണ്ടല്ലേ, ഒരു ബൊഗ്ഗി നായ ഉണ്ടല്ലേ, ഇണ്ട് ഏതെങ്കിലും ഒരു ബൊഗ്ഗി നായ തെരുവിൽ കിടക്കുന്ന നായ നോക്കൂ നിങ്ങ. ആണ് നായ ആണ് നായുടെ ബന്ധപ്പെട്ടതുണ്ടോ? പെണ്ണ് നായ പെണ്ണ് നായുടെ ബന്ധപ്പെട്ടതുണ്ടോ? കോലി നോക്കൂ നിങ്ങ, കോലി നോക്കൂ നിങ്ങ. നിങ്ങളൗത്ത് കോലി ഉണ്ടല്ലേ, ഏതെങ്കിലും ഒരു ആണ് കോലി പെണ്ണ് കോലിയുടെ അല്ലാണ്ട് ആണ് ആണ് കോലി ബന്ധപ്പെട്ടതുണ്ടോ? പെണ്ണ് പെണ്ണ് കോലി ബന്ധപ്പെട്ടതുണ്ടോ? മൃഗത്ത് പോലും അങ്ങനെ ഇല്ലാത്ത രൂപമിക്കുമ്പോ
മനുഷ്യന്മാർ ഏറ്റവും നിറങ്ങിട്ട് പോയോണ്ടുള്ളാറ് ആണുമാനുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അഭിമാനത്തിൽ വൈറലാക്കട ആളുമാറ് നാണം കെട്ടതല്ലേ, ലജ്ജിക്കണായതല്ലേ. ആണ് പെണ്ണാവിടത്, പെണ്ണ് ആണാവിടത്, ഇതെല്ലാം ഇസ്ലാം അനുകൂലിക്കാത്തത് മുഅ്മിന്. അതുകൊണ്ട് അങ്ങനെ ഉള്ള സാദൃശ്യമാവിടെ ആളുമാറുള്ളാറല്ലേ, അങ്ങനെ ഉള്ള കപ്പൽസ്മാറാവാ, അങ്ങനെ സാദൃശ്യമാവിടതാവാ. അള്ളാന്റെ റസൂല് ചെന്നത് അങ്ങ് ഒരിക്കലും സ്വർഗ്ഗത്ത് കടക്കാള് നബിയുനാ റസൂലുള്ളാഹി. മൂന്നാമത്തെ വിഭാഗം ആറുകൊണ്ടുണ്ടാ അദ്ദുയൂസ്. ആറ് നബിയെ ദുയൂസ്. ആറ് നബിയെ ദുയൂസ് കൊണ്ട് സ്വാമിമാർ കേൾക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്നേ പെങ്കോന്തൻ ഞങ്ങളുടെ റായത്തിൽ ചൊല്ലെങ്കിൽ, അതായത് പെഞ്ഞ എന്ത് തപ്പാക്കിയെങ്കും മക്ക എന്ത് തപ്പാക്കിയെങ്കും കൈ കെട്ടിതേക്ക്. മോള് ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആക്കടാള്, ഒട്ടിಗೆ പെഞ്ഞായും ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആക്കടാള്, പെഞ്ഞായി വ്ലോഗ് ആക്കണാള്. എന്ത് സൊറയുന്നെങ്കോ ഏത് വിഷയുന്നെങ്കോ അതിലെ വ്ലോഗ് ആക്കിടുള്ളാറ്. ഹലോ ഗൈസ്, ನಾನು ಉಡಲ್ಲ, ನಾನು ഇന്നാലിന്നതാക്കിയോണ്ടുള്ള നോക്കൊരു ഗൈസ് എന്നൊക്കെ സബ്സ്ക്രൈബ് ആക്കൊരു ഗൈസ് അല്ലേ, ഇന്നങ്ങനല്ലേ. ഹായ് ഗൈസ്, ഹലോ ഗൈസ് നോക്കൊരു ഞാനിതാ ഔത്തര ഭർത്താണ്ടുള്ള എൻ്റെ ചെറിയ കീട അവിടെ അഡ്മിഷൻ ഉണ്ട്, ഞാനിത് സ്കൂളിൽ പോയിട്ടുള്ള നോക്കൊരു ഗൈസ്, ഇത് നിങ്ങൾ മിസ്സായിട്ടിക്കിട്. ഇങ്ങനെ വീഡിയോ ആക്കിയിട്ട് വ്ളോഗ് ആക്കിയിട്ട് ഞങ്ങൾ പിന്നെയുള്ളാറ് ഡാഡി കുറേ ഉണ്ട് ഞങ്ങളെ മുസ്ലിം സമുദായത്തിൽ. അങ്ങനെ ഉള്ളിൽ തപ്പാക്കിണ്ടിരിക്കുമ്പോ മാപ്പിള നല്ലായിട്ടൊരു വീഡിയോ നോക്കിതാ, നിക്ക് ലൈക്ക് വന്നിട്ട് എന്താ കമന്റ് വന്നിട്ട് നീ നിന്റെ പിഞ്ഞൈഡിയാ. ഇങ്ങനെ പിഞ്ഞി തപ്പാക്കുമ്പോ മാപ്പിള മുണ്ടതക്കിട്, അല്ലെങ്കിൽ മക്ക തപ്പാക്കുമ്പോ മുണ്ടതക്കിട്. ഓണം നല്ല ഫ്ലോപ്പായിട്ട് ഇങ്ങനെ സൈഡ് ഫുള്ളു കട്ടാക്കിയിട്ട് പണ്ട, അല്ലെങ്കിൽ കാല് സ്പൈക്ക് പണ്ടത്തെ പോലെ ഊടെല്ലാം ചെത്തിട്ട് എതിൽ മാത്രം മുടി വെച്ചെങ്കിൽ ആ എന്റെ ബംഗാറ് ചന്ത കാണില്ല നിന്റെ അബ്ബ സപ്പോർട്ടാക്കിട്. ഇനി ഉസ്താദ് മദ്രസ വന്നെങ്കിൽ നീ മുടി എടുത്തിട്ടല്ലേ, മുടി എടുത്തിട്ട് ഇപ്പൊ പുറത്ത് വരുത്തെങ്കിൽ എന്താമേ ശമ്പളം നങ്ങ വഞ്ചിക തണ്ട നങ്ങ എന്നിട്ട് നിങ്ങൾ പഠിപ്പാട്ടു. ഉസ്താദുമാർ ബദിനെന്താക്കിടെ പറയിട എനിക്ക് താളമാർ. മക്ക എന്ത് തപ്പാക്കിയെങ്കും ബാപ്പമുണ്ടുള്ള, പെഞ്ഞ എന്ത് തപ്പാക്കിയെങ്കും ബാപ്പമുണ്ടുള്ള. മക്ക കീഴ്ക്കിടെ ഡ്രസ്സ് കൊടുക്കലോ നോക്കണോ, മക്ക എടുക്കുമ്പോ ഡ്രസ്സ് എടുക്കുമ്പോ സുബ്ഹാനല്ലാഹ് അനിസ്ലാമികമായ കോലത്തിന് മക്കൾക്ക് ഡ്രസ്സ് എടുക്കുമ്പോ ആ അബ്ബടെ കുറിച്ച് ചൊന്നത് ദയ്യോ പിഞ്ഞ എന്ത് ഹറാമാക്കിയെങ്കോ, പിഞ്ഞ എന്ത് വീടിയാക്കിയെങ്കോ, തന്റെ നഗ്നതെല്ലാം പുറത്ത് കാട്ടിയെങ്കോ, ഒന്നുകും നാവടങ്ങാട്ട് ബായി പറ്റിയതൊക്കെ മീസ ഇന്നിട്ട് കാര്യമില്ല. ബാപ്പമാരെ മാപ്പിളമാരെ മീസ ഇന്നിട്ട് കാര്യമില്ല, പൂച്ചക്കും മീസ ഉണ്ടോ. എന്നാ ദയ്യൂസ് നബി തങ്ങ പഠിപ്പാടിയത് പെഞ്ഞായും മക്കം എന്ത് തപ്പാക്കിയെങ്കോ ഒരക്ഷര പോലും ഉണ്ടാത്ത ആളുമാറുള്ള ആളല്ലേ. അങ്ങനെ കുറിച്ച് നബി തങ്ങ ചൊന്നതയ്യോ വസ്ത്രധാരണ നോക്കറോ, ഇന്റെ പിഞ്ഞായുടെ വസ്ത്രം നോക്കറോ സഹോദരിമാര്. ഇന്റെ നിങ്ങളെ വസ്ത്രം ഏതെല്ലാം രൂപത്തിലുള്ളത്, ഇന്റെ പെൺമക്കൾ എടുത്തു കൊടുക്കുന്ന ഡ്രസ്സ് ഏതെല്ലാം രൂപത്തിലുള്ളത്, മകൻ ആൺമക്കൾ എടുത്തു കൊടുക്കുന്ന ഡ്രസ്സ് ഏതെല്ലാം രൂപത്തിലുള്ളത്. അതുകൊണ്ടല്ലേ മഹാനായ ഇമാമിക നിങ്ങൾക്ക് പഠിപ്പാടി തണ്ടാറ് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാടി തണ്ട് സിംഫാനി മിൻ അഹ്ലിന്നാ ലം അറാഹുമാ. രണ്ട് വിഭാഗ ആളുമാറുള്ളാറ് അങ്ങനെ നാണ് കണ്ടിട്ടില്ല, അങ്ങനെ നണ്ടും കണ്ടിട്ടില്ല. രണ്ട് വിഭാഗ ആളുമാർ നാനങ്ങളെ കണ്ടിട്ടില്ല. ആറ് ചൊല്ലേ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നാറ് കണ്ടിട്ടില്ല, അങ്ങനെ നണ്ടും കണ്ടിട്ടില്ല. ആ രണ്ട് വിഭാഗ ആളുമാറ് റിജാഉൻ മഅഹും, ആ വിഭാഗന്മാർ അല്ലാഹുവിന്റെ റസൂല് ചെന്നത് അങ്ങ് നരകത്തിലായിട്ടിക്കുമാറ് രണ്ട് വിഭാഗ ആളുമാർ. അങ്ങ് രണ്ട് വിഭാഗ ഞാൻ കണ്ടിട്ടുമില്ല, അങ്ങ് നരകത്തിലായിട്ടിക്കിടാറ്. അതിൽ ഒന്നാമത്തെ ചൊന്നത് ആളുമാർക്ക് ലാട്ടി കൊണ്ടിട്ടു അല്ലെങ്കിൽ സാട്ടവാള കൊണ്ടു അടിക്കിട ആളുമാർ. ചിലപ്പോ പോലീസ് സംഘം
കാരണം ഇല്ലാണ്ട് എത്ര ആളുമാർ അടിച്ചതുണ്ട്. കോവിഡ് കാലത്തിൽ ആവശ്യത്തിക്ക് പുറത്ത് വന്ന കാരണത്തിൽ എത്ര മിലിറ്ററിമാർ എത്ര ആളുമാർ അടിച്ചത് നാണോ നിങ്ങൾ കണ്ടങ്ങല്ലേ? എന്തിക്ക് ചൊല്ലണോ? മൈക്കാത്ത ഗോലിബാർ നടത്തൊക്കെ മറന്നിട്ടില്ലെന്നാണ് നിങ്ങ. എത്ര ആളുമാർ ലാട്ടി ചാർജ് ആക്കില്ലേ? കാരണം എന്തേ? മുസ്ലിം എന്ന കാരണത്തിലല്ലേ. അങ്ങനെ ഇത്രമാ ആളുമാർ നാട്ടിലുണ്ട് അടിക്കടതായ ആളുമാറ്, നിരപരാധികളായ ആളുമാറിന്റെ അടിതിൻ്റെ കൊണ്ടുള്ളാറ് ഇസ്ലാമിന്റെ ശബ്ദം ഉയർത്തിയ കാരണത്താ, ഇസ്ലാമിന്റെ എന്തെങ്കിലും ഒരു പ്രശ്നക്ക് നേരിട്ട കാരണത്താ ഇന്ന് എത്രമാ ബാലക്കാരന്മാർ ജയിലില്ലേ. അല്ലാഹുവേ നീ മോചനം കൊടുക്കണേ അല്ലാ. ഇസ്ലാമുടെ എത്രമാ ഇസ്ലാമുക വേനായിട്ട് ശബ്ദം ഉയർത്തിയ ബാലക്കാരന്മാ ഇന്റെ നിരപരാധികളായ ആളുമാ പടച്ചവനെ ജയിലിന്റെ അകത്താണ്. അല്ലാ മോചനം കൊടുക്കണേ അല്ലാ, മോചനം കൊടുക്കണേ അല്ലാ. അങ്ങനെ ഉള്ള ആളുമാറത് ഏതോ ഒരു ഉദ്യോഗസ്ഥന്മാരാകാ അങ്ങനെ നാണ് കണ്ടിട്ടില്ല. അങ്ങനെ നരകത്തിലുണ്ട് നബിയുനാ റസൂലുള്ളാഹി രണ്ടാമത്തെ ദാറുകൊണ്ടുണ്ട്. നിസാഉന കാസിയാതുന ആരിയാതും മായിലാതും വമീലാ. അങ്ങ് ഡ്രസ്സിട്ട ആളുമാറ്, അങ്ങ് ഡ്രസ് ധരിച്ച ആളുമാറ്, എന്നാൽ ഡ്രസ് ഇടാത്ത ആളുമാറ് നബിയുനാ റസൂലുള്ളാഹി. ഡ്രസ് ഇട്ടാറ് എന്നെങ്കിലും എന്തില്ല, ഡ്രസ് ഇട്ടിട്ടില്ല. എന്തേ? നല്ല ടൈറ്റുള്ള ചൂടിദാറായിട്ടിക്കോ, ശരീരത്തെ എല്ലാ അവയവങ്ങളെ കണ്ടതായിട്ടിക്കോ, അല്ലെങ്കിൽ ചിലപ്പോ ഊർത്തോള കൈയുള്ളതായിട്ടിക്കോ. അങ്ങനെ ഉള്ള ഡ്രസ്സ് ധരിക്കട പെങ്ങള്, അങ്ങനെ വസ്ത്രം ധരിക്കട പെങ്ങള്, നിന്റെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂല് ചെന്നത് അവള് നാളെ നരകത്തില് നബിയുനാ റസൂലുള്ളാഹി മായിലാ തുവമീലാ. അന്യ പുരുഷന്മാർ നന്നെ നോക്കണോ, അന്യ പുരുഷന്മാർ നന്റെ ഇഷ്ടാവണോ, അകനന്റെ ലവാക്കണോ, അകനന്റെ പ്രേമിക്കണോ ചൊന്നിട്ടോ നടക്കിற പെണ്ണുള്ള ആളല്ലേ അവളെ കുറിച്ച് നബി തങ്ങ ചൊന്നത് അവളും നാളെ നരകത്തില്. പിന്നെയും അല്ലാഹുവിന്റെ റസൂല് ചൊന്നത് അലാ റൂസഹുന്ന കഅസ്നമത്തിൽ ബുഖ്തൽ മാലിയാ. വണ്ടടെ പൂഞ്ഞാട പോലെ തലകെട്ടട പെണ്ണുള്ളല്ലേ അവളും നാളെ നരകത്തില് നബിയുനാ റസൂലുള്ളാഹി. വണ്ടടെ മുതുൽ ഇങ്ങനെ പൊന്തിട്ട് വേണ്ട നോക്കിയാ വണ്ട നോക്കിയാ ചെറിയ ജീവി കൊതു പോലത്തത് അല്ലേ, ചെറിയ കൊതു പോലത്തെ ജീവിയല്ലേ വണ്ട നോക്കിയാ. ആ വണ്ടനെ കുറിച്ചായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ചെന്ന് ബസവ ഉണ്ടല്ലേ, ബസവ ഔദു ബസവ അല്ല ബസലാക്കിട്ട് നോക്കിയിട്ടില്ലേ, അതിന്റെ കൊമ്പില്ലേ ഇവിടെ ഇങ്ങനെ പൊന്തിട്ട്, അതുപോലെ തലകെട്ട് കെട്ട പെണ്ണ്, അതായത് ഈ ബാക്ക് ഇങ്ങനെ ചുന്തിട്ട് മുടി ഇങ്ങനെ ചുന്തിട്ട് കെട്ടാറല്ലേ, നോക്കിയില്ലേ നീളത്തില കെട്ടാറല്ലേ. അങ്ങനെ പബ്ലിക്കായിട്ട് കെട്ടിയോ പോണ്ട പെണ്ണിനെ കുറിച്ചായിട്ട് ഇങ്ങട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊന്നത് സാധാരണ കുളിച്ച് വന്നിട്ട് ഇങ്ങനെ കെട്ടാറും മുടി നോക്കിയില്ലേ. നീ എന്തിനാ പെണ്ണിങ്ങ കുളിച്ച് വന്ന് നോക്കിയിട്ടേ ഇല്ലേ, ചൂന്തിട്ട് മല്ല ഇങ്ങനെ യാ റബ്ബേ നിങ്ങളൊത്ത് പെണ്ണിങ്ങാരില്ലേ നോക്കിയിടാറല്ലേ ഇങ്ങനെ ചുന്തിട്ട് പണ്ടാറ്. അപ്പൊ അതിങ്ങനെ അവിടേക്ക് സ്കാഫാക്കി എന്താ ഇങ്ങനെ പൊന്തിട്ട് കാണ്ട് നോക്കിയിടാറ വണ്ടയുടെ പൂഞ്ഞാട്ട പോലെ ഇങ്ങനെ പൊന്തിട്ട് കാണ്ട് അങ്ങനെ കെട്ടി നടക്കട പെണ്ണായിട്ട് കേട് ലാ യദ്ഖുലൂനൽ ജന്ന. ആ പെണ്ണ് സ്വർഗ്ഗത്തെ കടക്കില്ല. ഹബീബായ റസൂലുള്ളാഹി തങ്ങ പഠിപ്പാട്ടുമ്പോ ആധുനിക കാലഘട്ടത്തെ പെണ്ണ് നിന്റെ കുറിച്ചായിട്ട് ഇങ്ങനെ നബി തങ്ങ ചൊന്നത് ഏതെങ്കിലും ഒരു ബുർക്ക ഷോപ്പിൽ പോയിട്ട് ബുർക്കെടുത്തിട്ട് നല്ല ടൈറ്റുള്ള ബുർക്കത്തെ പിന്നെ സ്റ്റിച്ചാക്കിട പെണ്ണ്, ശരീരത്തെ ഭാഗങ്ങളെല്ലാം പുറത്ത് കാട്ട പെണ്ണ്. ചരിത്രം പഠിക്കണം. ബീബി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അവസാനമായിട്ട് അലി റളിയല്ലാഹു അൻഹു വിളിച്ചു ചൊല്ലു യാ അലി, ഓ നന്റെ ഭർത്താവായ അലിയേ, നാനൊന്നു മരിച്ചെണ്ട കണ്ടെങ്കിൽ നണ്ട് നിങ്ങ ജാവോ മറമാടണോ. അലി റളിയല്ലാഹു അൻഹു ചൊന്നേ നിങ്ങളെ പെഞ്ഞേമാർ നിങ്ങൾ എന്തെങ്കിലും ഒരു വസിയത്താക്കിരാറാ, നിങ്ങളെ പെഞ്ഞ് എന്തെങ്കിലും വസിയത്താക്കിരാറാ. അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീബി ചൊന്നൊരു അലിയെ നാ മരിച്ചെങ്കിൽ എന്താക്കണോ
നന്റെ മയ്യത്ത് ജാവ് മറമാടണോ ഒന്ന്. രണ്ടാമത്തേത് നന്റെ മയ്യത്തുക്ക് ഫുള്ള് ബന്ധാക്കിയിട്ട് കവറാക്കിയിട്ട് എന്താക്കണോ, ഇപ്പത്തെ മയ്യത്ത് കെട്ടിലില്ലേ അതുപോലത്തെ മയ്യത്ത് കെട്ടിൽ ഉദ്ഘാടനാക്കിയതായിട്ട് മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ. അപ്പൊ അങ്ങനെയുള്ള മയ്യത്ത് കെട്ടിൽ ബന്ധായിട്ട് അങ്ങനെ തന്റെ കൊമ്പോണുണ്ട് മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്താക്കിയിട്ട് വസിയത്താക്കിയിട്ട്. നിങ്ങളെ പിഞ്ഞ മരുന്ന് വസിയത്താക്കിയതുണ്ട് ഇല്ലേ? നന്റെ പിഞ്ഞാക്കിടാം, നാ മരിച്ചെങ്കിൽ വേറെ മഞ്ഞലാവ് തീരാം. അതേ ഒരു വസിയത്ത്. അല്ലെങ്കിൽ നാ മരിക്കുമ്പോൾ നിങ്ങൾ മരിക്കണം, നന്റെ പിഞ്ഞ ചൊല്ല. അങ്ങനെ ഒന്നെങ്കിൽ നാ മരിക്കും നിങ്ങൾ മരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ മരിച്ചെങ്കിൽ വേറെ മഞ്ഞലാവ് തീരാം. നന്റെ പിഞ്ഞ ഒരു വസിയത്ത്. ഏതായാലും അല്ലാഹു ആഫിയത്തോടുള്ള ദീർഘായുസ് നൽകട്ടെ. അപ്പൊ അലി റളിയല്ലാഹു ചൊല്ലേ എന്തിരേ ആയിത്ത് ഇൻഷാ അല്ലാഹ് വസിയത്ത് എന്താക്കിത്ത് ആക്കി കൊടുത്തു. 6-10 എന്തിಗೆ ജാവുനന്റെ മറമാടണോ ചൊല്ലകുല്ല കാരണ ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ മോളുണ്ടല്ലേ ബീവി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹു. ജാവുക മറമാട ചൊല്ലകുല്ല കാരണ ഒരു അന്ന പുരുഷനും നന്റെ നോക്കുക തീറ എന്തിಗೆ കവറാക്കണോണ്ട് കേട്ടപ്പാ നന്റെ ശരീരത്തെ ആകൃതി ആരും കാണുക തീറ. ഒരു മയ്യത്തിരെ കഫന് തുനിയൻ തുന്നണ്ട് കണ്ടെങ്കിൽ കഫൻ തുനിയൊന്നും മറമാടുക റെഡിയാവുമ്പോ കഫൻ തുനിയെ റെഡിയാക്കിണ്ട് കണ്ടെങ്കിൽ ആ മയ്യത്തേക്ക് കഫനല്ലാക്കിയിൽ പിന്നെ ശരീരത്തെ അവയവങ്ങൾ കാണു. മയ്യത്തെ തടിച്ചിട്ടുണ്ട്, മയ്യത്ത് സപൂറവുണ്ട്. ആ രൂപത്തിലിരിക്കുമ്പോ നന്റെ മയ്യത്തിന് ആകൃതി ആരും കാണുക തീരാ ചെന്നിട്ടു മഹദിയായ ബീബി ഫാത്തിമ റളിയല്ലാഹു അൻഹ വസിയത്ത് കൊടുത്തെങ്കിലോ ഉമ്മമാരെ നിങ്ങളെ റൂപയാണ് അനക്കം തെറ്റിയ ലുലിക്ക് വീടും ചെരുപ്പും ഇട്ട് കാണില് ചുടുക്കമില്ല ചിരിച്ചു കൊണ്ട് കുണ്ണുങ്ങി നടക്കല് മുറിക്ക് പായം തിരിച്ചിട്ടാലും മരിച്ചിട്ടാലും മോഡല് മുഖത്തിൽ നിന്ന് പഠിച്ചെടുത്താൽ 3/4 കിലോ പൗഡറ്. ആ രൂപത്തിലല്ലേ പെണ്ണ് നടന്നുകൊണ്ടുള്ളത്, ആ രൂപത്തിലല്ലേ നടന്നുകൊണ്ടുള്ളത്. അതുകൊണ്ട് പെണ്ണെ നിക്കൊരു ചരിത്രം നാണ് പഠിപ്പാട്ട ഒരു ചരിത്രം കൂടി നാണ് ചെന്നോണ്ടുള്ള പെങ്ങളെ നിന്റെ കുറിച്ചായിട്ട് കിട് ബാലകാർത്തിമാരെ നിങ്ങളെ കുറിച്ച് മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തില് ഒരു ബാലകാർത്തിയുടെ ചരിത്രം നാണ് ഇപ്പൊ ചൊല്ലട്ടോ. അള്ളാന്റെ റസൂല് അതാ മിഅ്റാജ് കടന്നു പോയപ്പാ ആ പെണ്ണിന്റെ സ്വർഗത്തിൽ അള്ളാന്റെ റസൂല് കണ്ട ചരിത്രം പഠിപ്പാടിത്തുണ്ട്. ആ പെണ്ണാറുകൊണ്ടുണ്ട് ഈജിപ്തിലെ കൊട്ടാരത്തില് ഫിറഔന്റെ മോളുകു തലപാറിയോണ്ടിന്ന ഒരു പെണ്ണിന്റെ ചരിത്ര ശ്രദ്ധിച്ച് കേക്കോറോ പെങ്ങള് ബാലകാർത്തിമാരെ സ്വഹാബിമാരെ ചരിത്രം നിങ്ങൾ പഠിച്ചില്ലേ? ഒരു പെണ്ണിന്റെ ചരിത്രം കൂടെ നിങ്ങൾ പഠിപ്പാട്ടോറോ, ഒരു പെണ്ണിന്റെ ചരിത്രം നിങ്ങൾ പഠിക്കോറോ. ഈജിപ്തിലെ കൊട്ടാരത്തില് ബൽനോയിന്ന ഒരു പെണ്ണ് രാജാവിടെ മോലെ തലപാറിയോണ്ടിന്റെ റംസീസ് 2 ചൊല്ലതായ ഫിറഔന് ചൊല്ല ഏറ്റവും മോശപ്പെട്ട ഭരണാധികാരി ഉള്ളല്ലേ അവന്റെ കാലഘട്ടത്തിൽ ഇന്ന് രാജാവിടെ കൊട്ടാരത്തിൽ ബൽന ഒരു പെണ്ണ് മാപ്പിള മുസ്ലിമായ കാരണത്തില് അതേ സ്പോട്ടില് മുസ്ലിമായ പെണ്ണ് ആ പെണ്ണാറ് കൊണ്ടുണ്ടോ അള്ളാന്റെ റസൂൽ നമുക്ക് പഠിപ്പാടി തന്നത് മാസിത്തതു ബിൻതി ഫിറഔൻ വഔലാദുഹാ. ഈജിപ്തിയുടെ കൊട്ടാരത്തിൽ പറഞ്ഞ പെണ്ണ് ആ പെണ്ണാറ് കൊണ്ടുണ്ട് മഹദിയായ ബീബി മാഷിത റളിയല്ലാഹു തആല അൻഹായിരിക്കട്. ബീബി മാഷിത പേര് കേട്ടാറാ? മാഷിത ബീബിയുടെ പേര് കേട്ടാറാ? എന്തായിട്ട് മാഷിത ചൊന്നെങ്കിൽ മുടി പാർന്ന് കൊടുക്കടെ പെണ്ണ് ഉണ്ടായിട്ട് അർത്ഥമുള്ളത്. മാഷിത ചൊന്നെങ്കിൽ മുടി പാറിന്റെ പെണ്ണ് എനിക്ക് വേറെ അർത്ഥമില്ല. ഹദീസിൽ വേറെ ആ പേര് മാഷിത ബീബിയുടെ നേരായ പേര് എന്തില്ല ഹദീസിൽ വന്നിട്ടില്ല. പക്ഷെ അതിൽ വന്നത് മാഷിത്തത്തുൻ ബിൻതി ഫിറഔന വഔലാദഹ. ഫിറഔന്റെ മോളുകും ഫിറൗന്റെ മോളുകും തലമാറിയോണ്ടിന്ന പെണ്ണായിട്ടുണ്ട് മാഷിത. ആ മാഷിത ബീബി റളിയല്ലാഹു തആല അൻഹ വർണ്ണോല് ഫിറഔന്റെ മോളുക്ക് ഇങ്ങനെ തലമാറുമ്പോ ആ ചീപ്പൊന്നു കീലുക പോലുടോ. ഒരു ചീപ്പ് ഇങ്ങനെ കീല് പോലുമ്പോ മാഷിത ബീബി റളിയല്ലാഹു തആല അൻഹ ആ ചീപ്പൊന്ന് പിറക്കിയെടുക്കുമ്പോ ബിസ്മില്ലാഹ് എന്ന് ചൊന്നിങ്ങനെ ചീപ്പെടുക്കുമ്പോ ഫിറഔന്റെ മോള് കേട്ട ആള് നിങ്ങൾ ബിസ്മില്ലാണ്ട് ചൊന്നാറല്ലേ?
നിങ്ങൾ ബിസ്മില്ലാണ്ട് ചൊന്നാറല്ലേ, അള്ളാടെ പേര് കൊണ്ടുകൊണ്ട് ചൊന്നാറല്ലേ, അത് നിന്റെ ബാപ്പടെ കുറിച്ച് നിങ്ങൾ ചൊന്നതാ. കാരണം എന്തേ? ഫിറഔന് ചൊന്നോണ്ടിന്ന് അന റബ്ബുകുമുൽ അഅല, നാനാട്ടികളുടെ ലോകത്തെ ഏറ്റവും വലിയ തമ്പുരാണ്, നാനാട്ടികൾ റബ്ബു ചെന്ന് ഫിറഔൻ. അങ്ങനെ മാഷിതാ ബീബി ചൊല്ലു, ഇല്ല ഇല്ല, നിന്റെ ബാപ്പടെ കുറിച്ച് ഞാൻ ചൊന്നതല്ല. അല്ലാഹു റബ്ബി വറബ്ബുകും വറബ്ബു അബീക. ഓ പെണ്ണേ, ഞാൻ ചൊന്ന ആറ് ഒന്നുണ്ടോ? അല്ലാഹു എന്ന ഏക ഇലാഹനായ ഒരു അല്ലാഹു ഉണ്ടോ? നിന്റെ പടച്ച അല്ലാഹു, നിന്റെ ബാപ്പടെ സൃഷ്ടിച്ച അല്ലാഹു, മഹാനായ മൂസാ നബിയുടെ ശറഈയായ നിയമത്തില് അങ്ങനെയുള്ള അല്ലാഹു ഉണ്ടല്ലേ. ആ അല്ലാഹുടെ കുറിച്ച് നാ ചൊന്നേണ്ട് ചൊല്ലുമ്പോ ആ പെണ്ണ് കേൾക്കണാള് ഇത് നിന്റെ ബാപ്പടല് ചൊന്നെങ്ക് നിങ്ങളെ അവസ്ഥ എന്തായിരിക്കോ? അപ്പോഴും ആ മാഷിത ബീബി ചൊല്ലു, തവക്കൽതു അലല്ലാഹ്. നീ നിന്റെ ബാപ്പടെ ചൊല്ലൂടെ, പ്രശ്നമല്ല. അങ്ങനെ പെണ്ണ് പോയിട്ട് ബാപ്പടെ ചൊല്ലാള്, അതായത് ഫിറഔനിലെ ചൊല്ലാള്, ബാപ്പാ ഞങ്ങളെ ഉത്തര സ്വർത്തിലെ പെണ്ണുള്ള ആളല്ലേ, നിങ്ങൾ മാഷിത ചൊല്ല പെണ്ണുള്ള ആളല്ലേ, അവലെ മാപ്പിള ഇസ്ലാം സ്വീകരിച്ചേക്ക് നിങ്ങൾ കൊന്നാറല്ലേ, അതേ മാപ്പിളയുടെ അല്ലെങ്കിൽ മൂസാ നബിയുടെ ആ ദീന് വിശ്വസിച്ചൊരാള് ബാപ്പാണ്ട് ചൊല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, ആ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിടെ വിശ്വസിച്ച കാരണത്തോ ഫിറഔന് വലിച്ചോണ്ട് പണ്ട. ആ ഫിറഔന്റെ കിങ്കരന്മാരുള്ള ആളല്ലേ, ഫിറഔന്റെ മുട്ട ഇങ്ങനെ വലിച്ചോണ്ട് വരുമ്പോ ഇതാ തലക്കിട തന്നെ വെക്കടാ, നല്ല തലച്ചോണ്ടുള്ളേ തന്നിടെ മുട്ടായിട്ടിക്കട് മാസിതാ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ നിപ്പാട്ട ആറ് ലഅനത്തുല്ലാഹി ഫിറഔൻ. നല്ല തലക്കട തണ്ണി. ആ തലക്കട തണ്ണിക്കുമ്പോ ചിന്തിക്കൊറു നിങ്ങ മാസിതാ ബീബി ചൊല്ലാണ്, പിന്നെ നീന് നന്റെ റബ്ബുണ്ട് ചൊല്ലണോ, നന്റെ അള്ളാണ്ട് ചൊല്ലണോ, മൂസാ നബി കൊണ്ടുവന്ന ദീനിന് നീന് ധിക്കരിക്കണോ? മാസിതാ ബീബി ചൊല്ലു, ഇല്ല ഇല്ല, നാണയ്ക്ക് റെഡിയില്ല, നാണയ്ക്ക് റെഡിയില്ല. അങ്ങനെ മാസിതാ ബീബിയുടെ 5 മക്കളില് വലിയ മോണായിട്ടുള്ളേ 12 വയസ്സുള്ള ഒരു മോണ്ട് ഇതാ ഫിറഔന് വിളിച്ചോണ്ട് വണ്ട. മാസിത നീന് ഇസ്ലാം പുട്ടണ്ട് കണ്ടെങ്കിൽ, മൂസാ നബിയുടെ ദീന് പുട്ടണ്ട് കണ്ടെങ്കിൽ ഈ 3 നിക്ക് തിരിച്ചു കിട്ടുവാ. അല്ലാണ്ട് കണ്ടെങ്കിൽ ഈ ചൂടുള്ള തന്നിക നിന്റെ മോണ്ട് നാണ് വലിച്ചിട്ടറിയുക. അപ്പോഴും മാസിതാ ബീബി ചൊല്ലു, അല്ലാഹു റബ്ബി സുബ്ഹാനല്ലാഹ്. മഹദിയായ മാസിതാ ബീബിയുടെ 1ാമത്തെ മോണ്ട് അതാ നല്ല തലക്കട തന്നെ കിട്ടാള്. സുബ്ഹാനല്ലാഹ്. മാസിതാ ബീബിയുടെ 12 വയസ്സുള്ള കിടാവോ ഉമ്മ ഉമ്മ ചൊന്നിട്ട് ഇങ്ങനെ പുൽപ്പിട്ടോണ്ടിക്കുമ്പോ മാസിതാ ബീബിയുടെ ഈമാൻ പതറില്ല. നിന്റെ മലറുള്ള പെങ്ങളെ, നിന്റെ ഈമാൻ എത്ര ഉണ്ടോ ഒന്ന് നീനൊന്ന് ടെസ്റ്റ് ആക്കണോ? മാസിതാ ബീബി ചാറില്ല. അങ്ങനെ 2ാമത്തെ കിടാവുടെയും തന്നെ കിടാ. 3ാമത്തെ ഒരു ചെറിയ ഒരു പെണ്ണ് കിടാവോ, ആ പെണ്ണ് കിടാവിടെ തന്നെ കിടുമ്പോ സുബ്ഹാനല്ലാഹ് മാസിതാ ബീബി പുൽപ്പിട്ടോണ്ടുണ്ടോ. നീനൊന്ന് പുട്ടേണ്ട കണ്ടെങ്കിൽ, മൂസാ നബിയുടെ നീനൊന്ന് ധിക്കരിച്ചെണ്ട് കണ്ടെങ്കിൽ ഈ പെണ്ണ് കിടാവൂ നിക്ക് തിരിച്ചു കിട്ടുവാള്. 2 മക്ക തന്നിക്ക് പോകുന്നില്ലേ. മാസിതാ ബീബിയുടെ ഈമാൻ പതറിട്ടില്ല. ഇല്ല, അല്ലാഹു റബ്ബി ഏക ഇലാഹനായ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്ക് അർഹനല്ലാണ്ട് അല്ലാഹു അല്ലാണ്ട് ഒരു ഇലാഹും ഇല്ലാണ്ട് മഹദിയായ മാസിതാ ബീബി ചൊല്ലുമ്പോ തന്റെ പെണ്ണ് കിടാവുടേതാ ഇങ്ങനെ പിടിക്കിടാള്. എന്നിട്ട് ചൊല്ലു, പിന്നെ ഈ കിടാവിടെ നാണ് തന്നെ കൊന്നിടുക, നീന് മാറെങ്ക് ചെയ്യാവുടെങ്കാവോ. പെണ്ണ് കിടാവല്ലേ, ഒരു ഉമ്മ അല്ലേ, മനസ്സൊന്ന് കറിഞ്ഞു പോവല്ലേ. എന്നാല് മാസിതാ ബീബി ക്യാറാക്കില്ല. അങ്ങനെ 4 മക്കളെ സുബ്ഹാനല്ലാഹ് മാസിതാ ബീബിയുടെ എതിരിലെ അതേ തലക്കട തന്നെ കേട്ടോണ്ടുള്ള 6 ഫിറഔൻ. സുബ്ഹാനല്ലാഹ്. ഫിറഔന്റെ പിഞ്ഞായായിട്ട് ആസിയാ ബീബി റളിയല്ലാഹു അൻഹാ അല്ലാഹുവിന്റെ ദുആർന്നോണ്ട് അല്ലാഹ് ഫിറഔന്റെ ശർറട നന്റെ നീനെ സലാമത്താക്കണോ അല്ലാഹ്. അങ്ങനെ ക്രൂരനായ ആള് ഫിറഔൻ ചെറിയ ഒരു കുഞ്ഞുണ്ടോ, ഒരു വയസ്സ് പോലും പൂർത്തിയാവാതെ, മുലപ്പാല് കൊടുത്തിട്ട് അതിന് പൂതി തീരാതെ
ചെറിയ കുഞ്ഞിനെ വിളിച്ച വന്നിട്ട് കേക്കട ഫിറഔ മാസിതാ നീനൊന്ന് ഈമാൻ ഇളകി പോണ്ട നോക്കോറു നീങ്ങ മാസിതാ ചെറിയ കുഞ്ഞുണ്ടല്ലേ കയ്യില് ഈ കുഞ്ഞ് നിക്ക് വേണ നാളെ മക്ക തന്നിക്ക് പോണ്ട് വെന്തില്ലേ ഈ കുഞ്ഞ് നിക്ക് തിരിച്ചു കിട്ടണ മൂസാനെ ഇവിടെ ധിക്കരിക്കണോ നണ്ട് അല്ലാണ്ട് ചൊല്ലണോ ഈമാൻ ഇളകി പോയില്ല മാസിതാ ബീബി ഇങ്ങനെ പുൽപ്പിട്ടോണ്ടുണ്ടോ ആ കുഞ്ഞിരുന്ന് കയ്യിലെടുക്കട് എന്നിട്ട് കുഞ്ഞിക്ക് ഇങ്ങനെ മുലപ്പാല് കൊടുക്കടോ സുബ്ഹാനല്ലാഹ് ഫിറഔന് കേക്കടാ മാസിത കിടാവിടെ നാണ് തന്നെ കിടണ അല്ല നീന് ധിക്കരിക്കട് ഇല്ല ഇല്ല നാണ് ധിക്കരിക്കില്ല അപ്പായിട്ട് കുഞ്ഞു ചൊല്ലത് ഒരു വയസ്സ് പോലും പൂർത്തിയാവാതെ ചെറിയ കുഞ്ഞു ചൊല്ലു ഉമ്മ നന്റെ ഉമ്മ യാ ഉമ്മി അംതി അലാ ഹഖ് ഉമ്മ നിങ്ങ പുട്ടണ്ട ഉമ്മ നിങ്ങ നല്ല ദീനിലെ ഉള്ളാറ് ഉമ്മ ആ ചെറിയ കിടാവ് സുബ്ഹാനല്ലാഹ് മാസിതാ ബീവി ചൊല്ലുമ്പോ ആ കുഞ്ഞിരെ ഫിറഔന് അതേ തലക്കടതായ തന്നെ കിട്ട് കളയിടാ മാസിതാ ബീവി റളിയല്ലാഹു അൻഹ പുൽപ്പിട്ടോണ്ടുണ്ടോ എന്നിട്ട് ഫിറഔന് ചൊല്ലു ഫിറഔനെ നന്റെ ഒരു ആഗ്രഹമുണ്ടോ നന്റെ ഒരു മുറാദുണ്ടോ എന്തൊരു കൊന്തുണ്ടാ ഈ 5 മക്ക ഉള്ളാറല്ലേ ഇങ്ങനൊട്ടിക നണ്ടമേ മറമാടണോ ചൊന്നിട്ടു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിട്ട് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചു കൊണ്ടിട്ടോ മഹദിയായ മാസിതാ ബീവി അതേ തന്നിക ഓളോടോ സുബ്ഹാനല്ലാഹ് ഉമ്മ അടക്കം 5 മക്കളും ഷഹീദാവുടാറ് ഈമാൻ ഇളകില്ല അതുകൊണ്ട് മലാറുള്ള പെങ്ങള് അങ്ങനൊന്നായിരണ്ട ബാലക്കാറ അല്ലാടെ ദീനികനായിട്ടുള്ളവണോ അല്ലാടെ ദീനിടെ മുറുകെ പിടിക്കണോ ഒരേ വിഷയം നാണ് ബാലക്കാറ ഓർമ്മപ്പെടുത്തിയോണ്ടുള്ള ഇത്ര നല്ല വയസ്സുണ്ടല്ലേ നിഅമതാനി മഗ്ബൂനു ഫീഹിമാ കസീറൻ മിനന്നാസ് അസ്സിഹത്ത് വൽ ഫറാ നാളെ അല്ലാഹു മഹ്ശറക നിന്നെ എടുത്തു പോയെങ്കിൽ അല്ല നിന്റെ കേൾക്കൂ നിൽക്കുന്നാണ് ആഫിയത്ത് തന്നില്ലേ നിൽക്കുന്നാണ് ആരോഗ്യം തന്നില്ലേ നിൽക്കുന്നാണ് ഫ്രീ ടൈം തന്നില്ലേ എന്തിനാക്കിയാണ്ട് നാളെ കേൾക്കുമ്പോ ബെർല് കടിക്കട അവസ്ഥ 12 ബാലക്കാറോ ഇതാ പെഡ്ലൈറ്റ് മാച്ച് നടക്കുമ്പോ ഐക്യമേനായിട്ട് ഓടിയോണ്ട് പോയിരണ്ട പള്ളിയില് സ്വലാത്ത് നടക്കുമ്പോ പള്ളിയില് നല്ല നല്ല സദസ്സ് നടക്കുമ്പോ വേദ പരിപാടികൾ നടക്കുമ്പോ ഒന്ന് 12 ബാലക്കാറോ ബദലാവനാവനു ബാലക്കാറോ ജീവിതത്തിൽ ഒരു ചേഞ്ചസ് വേണു ബാലക്കാറോ ജീവിതത്തിലെ ബദലാവന വേണു എത്ര ആളുമാരല്ലേ ബദലാവനായോണ്ടുള്ളത് പെട്ടെന്നുള്ള മരണങ്ങളല്ലേ വന്നുകൊണ്ടുള്ളത് ഇന്നലത്തോളം നല്ല നല്ല ബാലക്കാരന്മാർ ആക്സിഡന്റിൽ മരണപ്പെട്ടോണ്ടില്ലേ അല്ലാഹു സലാമത്താക്കട്ടെ അതുകൊണ്ട് ബാലക്കാറ നല്ല രൂപത്തിൽ നീനാവണോ ബദലാവന വേണോ അല്ലാടെ ദീനിലൊന്ന് ഉറച്ചു നിൽക്കണോ ഈമാന്റെ പണയം വെച്ച് കളിച്ചിരണ്ട ഈമാന് പണയം വെച്ച് കളിച്ചിരണ്ട നല്ല ആത്മാർത്ഥമായിട്ട് അല്ലാടെ ദീനിക സേവനാക്ക് ഈ രായത്തിൽ അൽഹംദുലില്ലാഹ് 2 സംഘടന ഉണ്ട് MES ആവട്ടെ KES ആവട്ടെ നല്ല പള്ളിക്ക് വേനായിട്ട് നല്ല സഹകരിക്കണങ്ങ പാട്ട പ്രസിഡന്റ് നണ്ടല്ലോ ചൊന്തോ നല്ല സഹായിക്കുന്ന ആളുമാർ ഉസ്താദ് പള്ളിക്ക് വേനായിട്ട് എല്ലാ തരത്തിലോ എല്ലാ രൂപത്തും സഹകരിക്കുന്ന ആളുമാർ ബാലക്കാറ നാളെ അല്ല നിന്റെ കേക്കോ നിന്റെ ആയുസ് നീ എന്തിക്ക് ചെലവാക്കിയാണ്ട് കേൾക്കുമ്പോ അഭിമാനത്തിൽ ചെല്ല അല്ലാ നിന്റെ പള്ളിക്ക് വേനായിട്ട് ഫംഗ്ഷൻ നടക്കുമ്പോ നിന്റെ പള്ളിയിൽ എന്തെങ്കിലും നടക്കുമ്പോ അതിൽ നാണിന്ന് അല്ലാ അങ്ങനെ ചൊല്ല ഒരു ധൈര്യത്തിൽ ചൊല്ലണോണ്ട് കണ്ടെങ്കിൽ ദുനിയാവുൽ അല്ലാടെ ദീനിക വേനായിട്ട് എന്തെങ്കിലും നിന്നെ കൊണ്ടാവണോ ബാലക്കാറ അല്ലാഹു തൗഫീഖ് നൽകട്ടെ അങ്ങനെ നല്ല ബാലക്കാരന്മാരല് അല്ലാഹു ഞങ്ങളെ കൂട്ടട്ടെ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ അതേപോലെ നല്ല ഓൾഡ് സ്റ്റുഡൻസ് മദ്രസ പുട്ടതായ മക്ക
ഓൾഡ് സ്റ്റുഡൻസ് ഞങ്ങളെ കുറേ ബാലക്കാരന്മാർ അൽഹംദുലില്ലാ അങ്ങളും നല്ല രൂപത്തിൽ ഞാൻ അവിടെ ബർമൊരു ബാനർ നോക്കിയിട്ട് ഓൾഡ് സ്റ്റുഡൻസ് ഒക്കെ മാഷാ അല്ലാഹ് നല്ല രൂപത്തിൽ പള്ളിക്ക് വേനായിട്ട് സഹായിക്കട്ടെ. ഇങ്ങനെ ഉള്ള ബാലക്കാരന്മാരായിട്ട് അള്ളാന്റെ ദീനിക്ക് ഏറ്റവും ആവശ്യമുള്ളത് മഹാനായ ഉമർ ഖത്താബാവണ നീന് എങ്ങനാവണോ അള്ളാന്റെ പള്ളിയുമായിട്ടുള്ള നല്ല ബന്ധം വേണോ. ഹർഷിന്റെ തനൽ കിട്ടിയ വിഭാഗത്തില് അതിൽ ബാലക്കാരെ കുറിച്ച് ചൊന്നത് പള്ളിയുമായിട്ട് ബന്ധമുള്ള ബാലക്കാരക് 4 ഹർഷിന്റെ തണലുണ്ടോണ്ട് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കൂട്ടത്തിൽ അല്ലാഹു ഉൾപ്പെടുത്തട്ടെ. അൽഹംദുലില്ലാ ഒരുപാട് ബാലക്കാരന്മാർ ഈ സദസ്സിൽ വെച്ചാറ് ഒരിക്കലും നിങ്ങ ഈ ദെപ്പോ നഷ്ടപ്പെടുകയില്ല. നാളെ അള്ളാഹുടെ കോടതിയിൽ ഉപകാരമുള്ള ഒന്നായിരിക്കട്ടെ. അള്ളാഹു നിങ്ങൾക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഉസ്താദ് சொன்ன പോലെ 4 പ്രതിപെട്ടണെങ്കിൽ ഓരോരുത്തരുടെ ഹക്കായിട്ട് കിട്ടും. നീ പോയില്ലാണ്ട് കണ്ടെങ്കിൽ റബ്ബിന്റെ ഉത്തരവോട് നിങ്ങൾ 4 ചൊല്ലണോ. കാരണം അള്ളാഹുടെ വഖഫ് ബഹുമാനപ്പെട്ട പള്ളിയും ഖബർസ്ഥാനും മദ്രസങ്ങളും ദീനീ സ്ഥാപനങ്ങളും എല്ലാ 4 കൈവിട്ടു പോകേണ്ട അവസ്ഥയിലായിട്ടിക്കട്. അപ്പൊ ഞങ്ങൾ ഒരു ഉമറാമനോണ്ട് കണ്ടെങ്കിൽ, ഒരു ഉസ്മാനാമനോട് കണ്ടെങ്കിൽ, ഒരു സഅദ് ബിൻ മുആദാമനോട് കണ്ടെങ്കിൽ 4 പ്രതിപെട്ടല് പ്രത്യേകമായിട്ട് ചൊല്ലുള്ളത് അനാവശ്യമായ ഒരു ഘോഷനെ അന്യ മതത്ത് കുപ്പത്തിനാവുടെ രൂപത്തിലുള്ള ഘോഷനെ ഒന്നും കൂകാണ്ട് നല്ല ഞങ്ങൾ അവിടെ ഉള്ളതായ നിയമം എങ്ങനെ ഉണ്ടാ അതേ രൂപത്തിൽ ഞങ്ങൾ നടക്കണോ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولمن أعاننا ولمن أوصانا بالدعاء ولجميع أمة محمد. اللهم اجعل في قلوبنا نورا وفي قبورنا نورا وفي أسماعنا نورا وفي أبصارنا نورا وعن يميننا نورا ومن فوقنا نورا ومن تحتنا نورا وفي عظمنا نورا وفي آبائنا نورا وفي أمهاتنا نورا وفي أولادنا نورا وفي إخواننا نورا وفي أخواتنا نورا وفي أولادنا نورا وفي جسمنا نورا وفي عيننا نورا وفي لحمنا نورا. اللهم اجعل نورك نور السماوات يا رب العالمين. اللهم പടച്ചവനെ മാലിക്കൽ മലൂക്കായ അല്ലാഹ് പടച്ചവനെ നാം ഒരുമിച്ച് കൂടിയലും പെരിയലും നീ സാലിഹായ സൽക്കർമ്മമാക്കണേ അല്ലാഹ്. നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ചവനെ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ മക്കള്, നമ്മുടെ കുടുംബക്കാർ, ശരീക്കന്മാർ, ശിഷ്യന്മാർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ അല്ലാഹുവേ നീ ആഫിയത്ത് നൽകണേ അല്ലാഹ്. ആരോഗ്യം നൽകണേ അല്ലാഹ്. ദീർഘായുസ് നൽകണേ അല്ലാഹ്. നമ്മുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ നമ്മുടെ കുടുംബങ്ങളിലും കച്ചവടത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. സന്തോഷം നൽകണേ അല്ലാഹ്. റാഹത്ത് നൽകണേ അല്ലാഹ്. ഇസ്സത്ത് നൽകണേ അല്ലാഹ്. ദൗലത്ത് നൽകണേ അല്ലാഹ്. നിഅമത്ത് നൽകണേ അല്ലാഹ്. സമ്പത്ത് നൽകണേ അല്ലാഹ്. ഐശ്വര്യം നൽകണേ അല്ലാഹ്. ദാരിദ്ര്യം തരല്ല അല്ലാഹ്. ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കല്ല അല്ലാഹ്. പടച്ചവനെ നമ്മുടെ ഭാര്യമാർക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാഹ്. ആരോഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ നമ്മളെയും കുടുംബക്കാർ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മക്കളെയും നോക്കുന്നത് നമ്മുടെ ഭാര്യമാരാണ് അല്ലാഹ്. നാം ഒന്ന് രോഗിയായ നമ്മെ ശുശ്രൂഷിക്കുന്നത് നമ്മുടെ ഭാര്യമാരാണ് അല്ലാഹ്. ആഫിയത്ത് കൊടുക്കണേ അല്ലാഹ്. ആരോഗ്യം കൊടുക്കണേ അല്ലാഹ്. ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ നമ്മുടെ ഭാര്യമാരെ നീ വിധവയാക്കല്ല അല്ലാഹ്. നമ്മുടെ മക്കളെ നീ യതീമീങ്ങളാക്കല്ല അല്ലാഹ്. അല്ലാഹുവേ പടച്ചവരെ നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ അല്ലാഹ്. അപകടങ്ങളെ തൊട്ടും അപകട ദുരിതങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ട് നമ്മെ നീ സലാമത്താക്കണേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് സലാമത്താക്കണേ അല്ലാഹ്. ആക്സിഡന്റ് പോലത്തെ മരണം തരല്ല അല്ലാഹ്.
പടച്ചവനെ ദൈനംദിനമായി നമ്മൾ 2 വീലറിൽ പോകുന്നവരാണ് അല്ലാ, സലാമത്ത് തരണേ അല്ലാ. പടച്ചവനയുടെ പലരും തെക്കയിലേക്ക് പോകുന്നവരുണ്ട് അല്ലാ, ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോകുന്നവരുണ്ട് അല്ലാ, പാതിരാ സമയത്ത് ഓട്ടോറിക്ഷയിൽ പോകുന്നവരുണ്ട് റബ്ബേ. പടച്ചവനെ സലാമത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ അപകടങ്ങളെ തൊട്ട് സലാമത്താക്കണേ അല്ലാ. പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന രൂപത്തിലുള്ള മരണം തരല്ല അല്ലാ, ശരീരം കീരിമുറിക്കുന്ന രൂപത്തിലുള്ള മരണം തരല്ല അല്ലാ. അല്ലാഹുവേ സലാമത്താക്കണേ അല്ലാ. മാരകമായ രോഗം തരല്ല അല്ലാ. ക്യാൻസർ പോലോത്ത, ട്യൂമർ പോലോത്ത, കോവിഡ് പോലോത്ത മാരകമായ രോഗം അല്ലാഹുവേ നമുക്ക് നീ തരല്ല അല്ലാ. പടച്ചവനെ നമ്മൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോകൾ കാണുന്നുണ്ട് അല്ലാ. ഓരോ രോഗികളുടെ വീഡിയോകൾ ദൈനംദിനമായി കാണുന്നുണ്ട് അല്ലാ. ഓരോ ചാരിറ്റി പ്രവർത്തകർ അവരെ വീട്ടിലേക്ക് പോയിട്ട് റബ്ബേ അവര് വീഡിയോ ചെയ്തിട്ട് ഇന്ന രോഗമുണ്ട്, ലക്ഷക്കണക്കിന് ചെലവുണ്ട്, സഹായിക്കണമെന്ന് പറയുന്ന വീഡിയോ നമ്മൾ കാണുന്നുണ്ട് അല്ലാ. അങ്ങനെ ഉള്ളവര് വീഡിയോ റബ്ബേ നമ്മയും നമ്മെ കുടുംബക്കാരെ നീ പെടുത്തല്ല അല്ലാ. നമ്മുടെ ഫോട്ടോ ആവട്ടെ, നമ്മുടെ വീഡിയോ ആകട്ടെ, ഇന്നാലിന്ന രോഗിക്ക് ഇന്നാലിന്ന രോഗമുണ്ട്, എല്ലാവരും സഹായിക്കണമെന്നുള്ള അഭ്യർത്ഥന റബ്ബേ നമുക്ക് നീ വരുത്തല്ല അല്ലാ, വരുത്തല്ല റബ്ബേ. സലാമത്ത് തരണേ അല്ലാ, സലാമത്ത് തരണേ അല്ലാ. അല്ലാഹുവേ ലോക മുസ്ലിമീങ്ങളെ സലാമത്താക്കണേ അല്ലാ, ലോക മുസ്ലിമീങ്ങളെ ഇസ്സത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ പാവപ്പെട്ട ഫലസ്തീനുള്ള മുഅ്മിനീങ്ങളെ സലാമത്താക്കണേ അല്ലാ. പടച്ചവനെ അവർക്ക് നീ സമാധാനം കൊടുക്കണേ അല്ലാ, രക്ഷ നീ കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ ബദരീങ്ങൾക്ക് നീ സഹായിച്ചതുപോലെ അതാ അവർക്ക് നീ സഹായിക്കണേ അല്ലാ. ബദരീങ്ങൾക്ക് നീ മലായിക്കത്തിനെ ഇറക്കിയതുപോലെ റബ്ബേ ഫലസ്തീനുള്ള മുഅ്മിനീങ്ങൾക്ക് നീ സഹായികളെ ഇറക്കണേ അല്ലാ. നസറാണികളെ നശിപ്പിക്കണേ അല്ലാ. എത്രയോ കുഞ്ഞു പൈതലിനെ കൊന്നവരാണ് റബ്ബേ, അവരെ നീ നശിപ്പിക്കണേ അല്ലാ.